നമുക്ക് പ്രാർത്ഥിക്കാം. 22ാമത് PPC മിഷൻ ഓഫ് ഇന്ത്യയുടെ പ്രഥമ രാഷ്ട്ര മീറ്റിങ്ങിലേക്ക് നമ്മൾ കടന്നു വന്നിരിക്കുകയാണ്. ചെറിയൊരു കൂട്ടമായിട്ട് ദൈവത്തെ സ്തുതിക്കാൻ, ആരാധിപ്പാൻ, സർവ്വജനത്തോടുമുള്ള സന്തോഷം അറിയിക്കുവാൻ, സ്വർഗരാജ്യത്തിൻ്റെ സുവിശേഷം മറ്റുള്ളവരെ അറിയിക്കുവാൻ ഈ നാളുകളിൽ ബന്ധപ്പെട്ട് PPCയുടെ പ്രവർത്തനം മൂലം ദേശത്തിൻ്റെ വിവിധ ഭാഗങ്ങൾ നടക്കുന്ന കൂട്ടായ്മകളോർത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. കടന്നു വന്നിരിക്കുന്ന ദൈവദാസന്മാരോർത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. കേൾപ്പാൻ പോകുന്ന വചനത്തിനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. മാത്രമല്ല, കോവിഡ് രോഗം മൂലം ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ വിഷമിച്ചിരിക്കുന്നതായ വളരെ ക്ലേശകരമായ രീതിയിൽ കടന്നു പോകുന്ന മക്കളെ ഓർത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. കൂട്ടു സഹോദരങ്ങൾ പലരും ആസ്പത്രിയിലും ഭവനങ്ങളിൽ രോഗികളായിട്ട് കിടക്കുന്നവരെ നമുക്ക് ഓർത്ത് പ്രാർത്ഥിക്കാം. അവിടുത്തെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി ലഭിച്ചുകൊണ്ട് ഞങ്ങളിൽ കർത്താവെ അടിയങ്ങളോട് സംസാരിക്കണമെന്നുള്ള ചിന്തയോടുകൂടി നമുക്കിരിക്കാം. നമ്മുടെ കുറവുകളെ ഏറ്റുപറയാൻ നമുക്ക് കർത്താവിൻ്റെ സന്നിധിയിൽ, കർത്താവെ ഞങ്ങളോ കുറയണം, അങ്ങ് വളരണം. കർത്താവെ നിന്റെ നാമമഹത്വത്തിനായിട്ട് പ്രവർത്തിപ്പാൻ കർത്താവെ നീ ഞങ്ങളെല്ലാവരും അവിടുന്ന് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് കടന്നു വരുവാൻ ആഗ്രഹിക്കുന്നതായ മക്കളെ അവിടുന്ന് കൂട്ടിവരുത്തണമേ. കടന്നു വന്ന മക്കൾക്കായിട്ട് സ്തോത്രം ചെയ്യുന്നു. കർത്താവെ തിരുവനത്തിൽ ഞങ്ങൾ ഇരിക്കട്ടെ അപ്പാ. നമുക്ക് പ്രാർത്ഥിക്കാം. ക്രിസ്തുയേശുവിൽ കൂടി ഞങ്ങളെ അളവുകൂടാതെ സ്നേഹിക്കുന്ന വാഴ്ത്തപ്പെട്ട കർത്താവെ, വളരെ നാളുകൾ കർത്താവെ പ്രാർത്ഥനയോടും പലവിധമായിരിക്കുന്ന പ്രതിബന്ധങ്ങളിൽ കൂടി ഞങ്ങൾ കടന്നു പോയപ്പോൾ അതിൻ്റെ മധ്യേ കർത്താവെ ഇന്ന് ചെറിയൊരു കൂട്ടമായിട്ട് നിന്നെ ആരാധിപ്പാൻ, സ്തുതിപ്പാൻ, കർത്താവെ നിന്റെ വചനങ്ങളെ കേൾക്കുവാൻ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇരുന്നു കൊണ്ട് ശ്രമിക്കുന്നതായ എല്ലാ മക്കൾക്കായിട്ട് ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു അപ്പച്ച. കേൾക്കാൻ പോകുന്ന വചനത്തിനായിട്ട് സ്തോത്രം. വചനം സംസാരിക്കുന്ന പ്രിയ മക്കൾക്കായിട്ട് സ്തോത്രം. കടന്നു വന്നിരിക്കുന്ന എല്ലാ മക്കളെ ഓർത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അപ്പച്ച. ഞങ്ങളുടെ ദേശത്തെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഞങ്ങളുടെ രാജ്യത്തിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുക അപ്പച്ച. അത് കർത്താവെ മറ്റു തരത്തിൽ ആരോഗ്യ പ്രവർത്തനങ്ങളോട് ബന്ധപ്പെട്ടിരിക്കുന്ന കർത്താവെ എല്ലാ മക്കൾക്കായിട്ട് സ്തോത്രം ചെയ്യുന്നു. ഡോക്ടർമാരെ ഓർക്കുന്നു, നേഴ്സുമാരെ ഓർക്കുന്നു കർത്താവെ. കർത്താവെ മറ്റ് അധികാരികളെയൊക്കെ ഞങ്ങൾ ഓർക്കുക കർത്താവെ. ഞങ്ങളുടെ ദേശത്തു നിന്ന് ഹല്ലേലൂയ കർത്താവെ ഈ കൊറോണ എന്ന രോഗം മാറുവാൻ കർത്താവെ ബലഹീനരായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ഓർന്നാൻ്റെ കളത്തിൻ്റെ അരികിലേക്ക് കർത്താവെ നിന്റെ കരം നീട്ടിയപ്പോൾ മഹാമാരിയിൽ നിന്ന് വിടിവിച്ച അനുഭവം കർത്താവെ ഞങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ കർത്താവെ ഞങ്ങളുടെ ജീവിതത്തിനും ഞങ്ങളുടെ ദേശത്തിനും ഒരു അനുഗ്രഹമായി തീരുവാൻ കർത്താവെ അവിടുത്തെ കരം നീട്ടണമെന്ന് ഈ രാത്രി ഞങ്ങൾ പ്രാർത്ഥിക്കുക അപ്പച്ച. അത് കർത്താവെ ഞങ്ങളുടെ ഉള്ളങ്ങളെ അറിയുന്ന കർത്താവെ ഹല്ലേലൂയ എല്ലാം നീ അറിയുന്നോർത്ത് നന്ദിയോടെ സ്തോത്രം. തുടർന്ന് എൻ്റെ കരവലത്ത് ഞങ്ങളെ സൂക്ഷിക്കണമേ കർത്താവെ. പാട്ട് പാടുന്ന മക്കൾക്കായിട്ട് സ്തോത്രം ചെയ്യുന്നു കർത്താവെ. അതിൻ്റെ ഉപകരണങ്ങൾ വായിക്കുന്ന മക്കൾക്കായിട്ട് സ്തോത്രം ചെയ്യുന്നു കർത്താവെ. ലോകത്തിൻ്റെ വിവിധ ഭാഷകളിലേക്ക് കർത്താവെ ട്രാൻസ്ലേഷനായിട്ട് കൊടുക്കുന്നതായ കർത്താവെ മീഡിയകൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കാം. എല്ലാവരെയും ഇവിടുന്ന് അനുഗ്രഹിക്കണമേ കർത്താവെ. വചനം കേട്ട് അനേകരും മനസ്സാന്തരപ്പെടുവാൻ ഇപ്പോഴാകുന്നു രക്ഷാ ദിവസം, ഇപ്പോഴാകുന്നു കർത്താവെ വലിയ സന്തോഷമെന്ന് ചിന്തിച്ചുകൊണ്ട്, നല്ല അവസരമെന്ന് വെച്ചുകൊണ്ട് കർത്താവെ നിന്നിലേക്ക് ആകർഷിക്കപ്പെടുവാൻ തക്കവണ്ണം എല്ലാവരെയും ഇവിടുന്ന് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടി ഞങ്ങളെ താഴ്ത്തി സമർപ്പിക്കേണ്ട അപ്പച്ച. മാനവും മതങ്ങൾ എടുക്കണം, ഞങ്ങൾക്ക് വേണ്ടി മരിച്ച ഉയർത്ത് ഇന്നും ജീവിക്കുന്ന യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. ഹല്ലേലൂയ. കരങ്ങളോട് കർത്താവിന് സ്തോത്രം ചെയ്യാമോ? പ്രൈസ് ലോർഡ്. ഹല്ലേലൂയ. എല്ലാ പ്രിയമുള്ള ദൈവമക്കളെയും യോഗങ്ങളുടെ യേശുക്രിസ്തുവിൻ നാമത്തിൽ നിങ്ങൾ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നതായിരിക്കുന്ന ഇടങ്ങളിൽ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ കർത്താവിനെ നമുക്ക് ആരാധിക്കാം. ഇന്ന് മുകളിൽ നടക്കുന്ന ഈ കൂട്ടായ്മകളിലേക്ക് ദൈവത്തിൻ്റെ വലിയ ദൈവിക പ്രവർത്തികളും വിടുതലുകളും കർത്താവ് പകരേണ്ടതിനായി നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ എല്ലാ കണ്ണുകളും ഒരു നിമിഷം ദൈവസന്നിധിയിൽ അടച്ചുകൊണ്ട് കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടെ, യേശുവേ ഞങ്ങൾ പൂർണ്ണ ഹൃദയത്തോടെ അവിടുത്തെ തിരുസന്നിധിയിലേക്ക് കടന്നു വരുന്നു. പാടുവാനും പ്രാർത്ഥിപ്പാനും എല്ലാം അവിടുന്ന് സ്വർഗീയ ബലം ഞങ്ങളിൽ പകരുന്നതിനായി സ്തോത്രം. മറ്റെന്തിനേക്കാളും ഉപരിയായി അവിടുത്തെ തിരുസാന്നിധ്യം നിറഞ്ഞു നിൽക്കേണ്ടതിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന കർത്താവേ. അപ്പോൾ അവിടുത്തെ തിരുനിറവുകളും കർത്താവ് അവിടുത്തെ ദൈവിക നിയോഗങ്ങളും കർത്താവെ ഞങ്ങളുടെ ഇടയിൽ അതിശക്തിയോടെ ദൈവം പകരണമേ. ഇന്ന് മുതൽ കർത്താവെ ഞങ്ങളെ ഒരു അസാധാരണമായി തുറന്ന സ്വർഗത്തിൻ്റെ കീഴിൽ ഇരിക്കുന്ന ഒരു അന്തരീക്ഷം ഞങ്ങളുടെ മേൽ ദൈവം വെളിപ്പെടുത്തണമേ കർത്താവ്. ഞങ്ങൾ ഈ ചെയ്യുന്നതെല്ലാം ദൈവത്തിൻ്റെ നാമ മഹത്വത്തിന് വേണ്ടിയായി തീരട്ടെ. ഈ പട്ടണത്തിൽ വലിയ ദൈവിക ഉണർവുകൾ ഈ മീറ്റിങ്ങുകൾ മുഖാന്തരം കർത്താവെ ഉണ്ടാകുവാൻ ദൈവം സഹായിക്കണമേ. സർവ്വമഹത്വവും അങ്ങേക്ക് ഞങ്ങൾ അർപ്പിക്കുന്നു യേശു ക്രിസ്തുവിൻ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ. രണ്ട് ഗാനങ്ങൾ ചേർന്ന് പാടി നമുക്ക് കർത്താവിനെ ആരാധിക്കാം. നന്ദിയോടെ
ചെയ്തോരോ നന്മയ്ക്കും ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ. ചേർന്ന് പാടാമോ? നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എൻ്റെ യേശുനാഥ. എനിക്കായി നീ ചെയ്തോരോ നന്മയ്ക്കും ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ. അർഹിക്കാത്ത നന്മകളും എനിക്കേകിടും ദയാനിധേ. അർഹിക്കാത്ത നന്മകളും എനിക്കേകിടും ദയാനിധേ. യാചിക്കാത്ത നന്മകൾ പോലും എനിക്കേകിയോരു സ്തുതി. യാചിക്കാത്ത നന്മകൾ പോലും എനിക്കേകിയോരു സ്തുതി. നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എനിക്കായി നീ ചെയ്തോരോ നന്മയ്ക്കും ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ. എനിക്കായി നീ ചെയ്തോരോ നന്മയ്ക്കും ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ. സത്യദൈവത്തിൻ ഏകപുത്രനായി അങ്ങിൽ വിശ്വസിക്കുന്നു ഞാൻ. സത്യദൈവത്തിൻ ഏകപുത്രനായി അങ്ങിൽ വിശ്വസിക്കുന്നു ഞാൻ. വരും കാലമൊക്കെയും നിൻ കൃപാവരങ്ങൾ ചൊരിയുക എന്നിൽ. വരും കാലമൊക്കെയും നിൻ കൃപാവരങ്ങൾ ചൊരിയുക എന്നിൽ. നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എൻ്റെ യേശുനാഥ. എനിക്കായി നീ ചെയ്തോരോ നന്മയ്ക്കും ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ. നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എൻ്റെ യേശുനാഥ. എനിക്കായി നീ ചെയ്തോരോ നന്മയ്ക്കും ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ. ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ. Praise the Lord. Hallelujah. യഹോവ മേരെ ജീവൻ കാ ഉജാല, ജീവൻ വഹി, ഉദ്ധാർ വഹി എന്ന് തുടങ്ങുന്ന ഒരു ഗാനമാണ്. 27-ാം സങ്കീർത്തനത്തെ ആസ്പദമാക്കി സങ്കീർത്തനക്കാരൻ ദാവീദ് രചിക്കപ്പെട്ടതായിരിക്കുന്ന ഒരു വേദഭാഗമാണല്ലോ. യഹോവ എൻ്റെ വെളിച്ചവും എൻ്റെ രക്ഷയുമാകുന്നു, യഹോവ എൻ്റെ ജീവൻ്റെ ബലം.
ഞാൻ ആരെ പിടിക്കും എന്ന് അർത്ഥമുള്ള ഒരു ഹിന്ദി ഗാനം പാടുവാൻ ആഗ്രഹിക്കുന്നു. യഹോവ മേരെ ജീവൻ കാ ഉജാല. यहोवा मेरे जीवन का उजाला, जीवन वही उद्धार वही। यहोवा मेरे जीवन का उजाला, जीवन वही उद्धार वही। किसड़े रूप में किसका बाइकावो, किसड़े रूप में किसका बाइकावो। मेरे तुमन दिल वही, मेरे तुमल दिल वही। यहोवा मेरे जीवन का उजाला, जीवन वही उद्धार वही। यहोवा मेरे चाह बेन है जग वैरी मेरा, कितना हुजुल्लम करे। चाह बेन है जग वैरी मेरा, कितना हुजुल्लम करे। मांगो प्रभु से तेरी चायन मुझे दे, अपना दर्शन तूने दिखा। तेरे सगा एक है, अपना दर्शन तूने दिखा। तेरा सगा एक है। किसड़े रूप में किसका बाइकावो, किसड़े रूप में किसका बाइकावो। मेरे तुमन दिल वही, मेरे तुमन दिल वही। यहोवा मेरे जीवन का उजाला, जीवन वही उद्धार वही। यहोवा मेरे जीवन का उजाला, जीवन वही उद्धार वही।
मैं हूँ तेरे, दर्शन का खोजी, अपना मुझे दर्शा। मैं हूँ तेरे दर्शन का खोजी, अपना मुझे दर्शा, अपना दर्शा तूने दिखा, तेरे सगा अय्यप्पा है। अपना दर्शा तूने दिखा, तेरे सगा वक्त है। किसड़े रूप में किसका बाइकावो, किसड़े रूप में किसका बाइकावो, मेरे तुमन दिल वही, मेरे तुमन दिल वही। यहोवा मेरे जीवन का उजाला, जीवन वही उद्धार वही। यहोवा मेरे जीवन का उजाला, जीवन वही उद्धार वही। किसड़े रूप में किसका बाइकावो, किसड़े रूप में किसका बाइकावो, तेरे मन दिल वही। वो मेरे जीवन का उजाला, जीवन वही उद्धार वही। यहोवा मेरे താങ്ക് യു ലോർഡ്. ഹല്ലേലൂയ. ഒരിക്കൽ കൂടെ എല്ലാ കരങ്ങൾ ഉയർത്തി കർത്താവിന് സ്തോത്രം ചെയ്യാമോ? ഹല്ലേലൂയ. ഈ രാത്രിയിലും എല്ലാ പുകഴ്ചയും എല്ലാ സ്തുതികളും ആരാധനകളും അതിന് യോഗ്യനായ ഒരുവന് മാത്രം നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ സാന്നിധ്യം നിലനിൽക്കട്ടെ. നാം ആരാധനയിലേക്ക് പ്രവേശിക്കാനായിരിക്കുന്ന സ്ഥാനത്തിൽ എല്ലാവരും കരങ്ങളെ തട്ടി ആരാധനയ്ക്ക് യോഗ്യനായ ദൈവത്തെ പൂർണ്ണ സന്തോഷത്തോടെ ഉല്ലാസത്തോടെ ചേർന്ന് പാടി കർത്താവിനെ നമുക്ക് ആരാധിക്കാം. എല്ലാ കരങ്ങളും ചേർത്ത് തട്ടിക്കൊണ്ട് നല്ലവനായ യേശുവിനെ, വല്ലഭനായ യേശുവിനെ ചേർന്ന് പാടി നമുക്ക് ആരാധിക്കാം. ഹല്ലേലൂയ. നല്ലവൻ അവൻ വല്ലഭൻ, അവൻ ദയയോ എന്നുമുള്ളത്. യേശു നല്ലവൻ അവൻ വല്ലഭൻ, അവൻ ദയയോ എന്നുമുള്ളത്. പെരുവെള്ളത്തിൻ നീരച്ചിൽ പോലെ സ്തുതിച്ചിടുക നാം അവന്റെ നാമം. പെരുവെള്ളത്തിൻ നീരച്ചിൽ പോലെ സ്തുതിച്ചിടുക നാം അവന്റെ നാം. ചേർന്ന് ഹല്ലേലൂയ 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 ഹല്ലേലൂയ. മഹത്വവും ജ്ഞാനവും സ്തോത്രവും ബഹുമാനം ശക്തിയും ബലവും എൻ്റെ യേശുവിന്. മഹത്വവും ജ്ഞാനവും സ്തോത്രവും ബഹുമാനം ശക്തിയും ബലവും എൻ്റെ യേശുവിന്. എൻ്റെ കർത്താവേ, എൻ്റെ യഹോവേ, നീ ഒഴികെ എനിക്കൊരു നന്മയുമില്ല. എൻ്റെ കർത്താവേ,
എന്നെ സുസ്ഥിരമാക്കി. പുതിയൊരു പാട്ട് എനിക്കു തന്നു എൻ ദൈവത്തിന് ശ്രുതികൾ തന്നെ. പുതിയൊരു പാട്ട് എനിക്കു തന്നു എൻ ദൈവത്തിന് ശ്രുതികൾ തന്നെ. ഓ ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. മഹത്വവും ജ്ഞാനവും സ്തോത്രവും ബഹുമാനം ശക്തിയും ബലവും എന്റെ യേശുവിന്. മഹത്വവും ജ്ഞാനവും സ്തോത്രവും ബഹുമാനം ശക്തിയും ബലവും എന്റെ യേശുവിന്. എന്റെ കർത്താവേ, എന്റെ യഹോവേ, നീ ഒഴികെ എനിക്കൊരു നന്മയുമില്ല. എന്റെ കർത്താവേ, എന്റെ യഹോവേ, നീ ഒഴികെ എനിക്കൊരു നന്മയുമില്ല. ഭൂമിയിലുള്ള വിശുദ്ധന്മാരോ അവരെനിക്ക് ശ്രേഷ്ഠന്മാർ തന്നെ. ഭൂമിയിലുള്ള വിശുദ്ധന്മാരോ അവരെനിക്ക് ശ്രേഷ്ഠന്മാർ തന്നെ. ആമേൻ. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. മഹത്വവും ജ്ഞാനവും സ്തോത്രവും ബഹുമാനം ശക്തിയും ബലവും എന്റെ യേശുവിന്. മഹത്വവും ജ്ഞാനവും സ്തോത്രവും ബഹുമാനം ശക്തിയും ബലവും എന്റെ യേശുവിന്. ഞാൻ യഹോവയ്ക്കായി കാത്തുകാത്തല്ലോ, അവനെങ്കിലേക്ക് ചാഞ്ഞുവീണല്ലോ. ഞാൻ യഹോവയ്ക്കായി കാത്തുകാത്തല്ലോ, അവനെങ്കിലേക്ക് ചാഞ്ഞുവീണല്ലോ. നാശകരമായ കുഴിയിൽ നിന്നും കുഴഞ്ഞ ചെടിയിൽ നിന്നും കയറ്റി. നാശകരമായ കുഴിയിൽ നിന്നും കുഴഞ്ഞ ചെടിയിൽ നിന്നും കയറ്റി. ആമേൻ. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. മഹത്വവും ജ്ഞാനവും സ്തോത്രവും ബഹുമാനം ശക്തിയും ബലവും എന്റെ യേശുവിന്. മഹത്വവും ജ്ഞാനവും സ്തോത്രവും ബഹുമാനം ശക്തിയും എല്ലാ മഹത്വവും മഹത്വവും ജ്ഞാനവും സ്തോത്രവും ബഹുമാനം ശക്തിയും ബലവും എന്റെ യേശുവിന്. ഓ മഹത്വവും ജ്ഞാനവും സ്തോത്രവും ബഹുമാനം ശക്തിയും ബലവും എന്റെ യേശുവിന്. ആമേൻ. മഹത്വവും ജ്ഞാനവും സ്തോത്രവും ബഹുമാനം ശക്തിയും ബലവും എന്റെ യേശുവിന്. അതെ കർത്താവേ, രാത്രിയിലും എല്ലാ ബഹുമാനങ്ങളും എല്ലാ സ്തുതിയും എല്ലാ ആരാധനകളും ഞങ്ങൾ അങ്ങേക്ക് അർപ്പിക്കുന്നു. ഹൃദയങ്ങൾ തുറന്നുകൊണ്ട് ആരാധനയോടെ ഞങ്ങൾ അവിടുത്തെ സന്നിധിയിലേക്ക് കടന്നു വരുമ്പോൾ ഈ രാത്രിയിലും കർത്താവേ, ഞങ്ങളുടെ മേൽ അസാധാരണമായ ദൈവിക സാന്നിധ്യങ്ങളും വിടുതലുകളും അവിടുന്ന് പകരുന്ന കൃപകൾക്കായി സ്തോത്രം. ഈ രാത്രിയിലും ആരാധനകളെ സ്വീകരിപ്പാൻ ഞങ്ങളുടെ മധ്യേ ഇറങ്ങി വരുന്നതിനായി ഞങ്ങൾ നന്ദി പറയുന്ന പച്ച. ഹല്ലേലൂയ. താങ്ക് യു ലോർഡ്, താങ്ക് യു ജീസസ്. യേശുവേ, എല്ലാ മഹത്വവും അങ്ങേക്കും, എല്ലാ പുകഴ്ചകളും അങ്ങേക്ക്, എല്ലാ ആരാധനകളും സ്വീകരിപ്പാൻ we give you all the glory Lord. എല്ലാ മഹത്വവും സ്വീകരിച്ചാട്ടെ. അവിടുത്തെ പാദപീഠത്തിൽ ഞങ്ങളെ താഴ്ത്തി ഏൽപ്പിക്കുന്നു യേശു ക്രിസ്തുവിൻ വിലയേറിയ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. താങ്ക് യു. എല്ലാ നാവും പാടി വാഴ്ത്തും ആരാധ്യനാമേശുവേ. എല്ലാ നാവും പാടി വാഴ്ത്തും ആരാധ്യനാമേശുവേ. സ്തോത്രയാഗം അർപ്പിച്ചെന്നും അങ്ങേ വാഴ്ത്തി സ്തുതിച്ചിടുന്നു. സ്തോത്രയാഗം
തിരുനീണത്താൽ വീണ്ടെടുത്തു നിത്യമായി സ്നേഹിച്ചെന്നെ തിരുനീണത്താൽ വീണ്ടെടുത്തു ഉയർത്തെന്നും ജീവിക്കുന്നു മരണത്തെ ജയിച്ചവനാ യോഗ്യൻ നീ യേശുവേ സ്തുതികൾക്കു യോഗ്യൻ നീ യോഗ്യൻ നീ യോഗ്യൻ നീ ദൈവകുഞ്ഞാടേ നീ യോഗ്യൻ യോഗ്യൻ നീ യോഗ്യൻ നീ ദൈവകുഞ്ഞാടേ നീ യോഗ്യൻ. പ്രൈസ് ദി ലോർഡ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. നമ്മുടെ മീറ്റിംഗ് ആരംഭിക്കാൻ പോവുകയാണ്. പേര് വിളിക്കുന്നവർ സ്റ്റേജിലോട്ട് കയറിയിരിക്കാൻ ഞാൻ ബഹുമാനപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. ബഹുമാനപ്പെട്ട ജോയ് പുൽക്കൊട്ടലച്ചൻ കയറിയിരിക്കണം. പ്രസിഡന്റ് MA കുഞ്ഞപ്പൻ, ഡോക്ടർ സാജൻ സി ജേക്കബ്, ബ്രദർ ബിബി വിൽസൺ, പാസ്റ്റർ KJ തോമസ്, ബ്രദർ തീത്തോസ്, ബ്രദർ ജോഷിയ ചീരൻ, ബ്രദർ നോളി തമ്പാൻ, ഇത്രയും പേര് സ്റ്റേജിലോട്ട് കയറി വരണം. ബ്രദർ റോയ്സൺ, ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ദൂരത്തും ചാരത്തുമായി ഈ മീറ്റിംഗ് ശ്രദ്ധിക്കുന്ന എല്ലാ ദൈവമക്കളോർത്ത് ഞങ്ങൾ ദൈവത്തെ സ്തുതിക്കുന്ന സ്തോത്രം ചെയ്യുന്നു. ഈ പ്രതികൂല സാഹചര്യത്തിലും വിവിധ മീഡിയയിൽ കൂടി ദൈവത്തിൻ്റെ വചനം ലോകത്തിന് മുമ്പിലേക്ക് എത്തിക്കുവാൻ തക്കവണ്ണം ദൈവം നൽകിയ വലിയ കൃപയ്ക്കായി നമുക്ക് ദൈവത്തെ സ്തുതിക്കാം, സ്തോത്രം ചെയ്യാം. കഴിഞ്ഞ ചില മാസങ്ങളായി നമ്മൾ മിഷൻ എക്സ്പോ 2022 വേണ്ടി പ്രവർത്തിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തതിന് പശ്ചാത്തലത്തിൽ ഇങ്ങനെ ശുശ്രൂഷ നടത്തുവാൻ തക്കോണം ദൈവം സഹായിച്ചതിനോർത്ത് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം, സ്തോത്രം ചെയ്യാം. ഇപ്പോൾ പ്രാരംഭ പ്രാർത്ഥനയ്ക്കായി ബ്രദർ റോയ്സിനെ ക്ഷണിച്ചു കൊള്ളുന്നു. കാരുണ്യവാനും പരിശുദ്ധനുമായിരിക്കുന്ന സ്വർഗ്ഗസ്ഥ പിതാവേ, ഞങ്ങൾ അവിടെ സന്നിലേക്ക് അടുത്തു വരുന്ന കർത്താവേ, ഈ മിഷൻ എക്സ്പോ 2022 വേണ്ടി അനേക നാളുകളായി ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. എന്നാൽ കർത്താവേ, പലവിധമായിരിക്കുന്ന പ്രതിസന്ധികളുടെ മധ്യയും കർത്താവെ നിന്നു പോകാതെ അതിന്മേൽ ജയമെടുക്കുവാൻ ഞങ്ങളെ സഹായിച്ചതിനായിട്ട് സ്തോത്രം ചെയ്യുന്ന കർത്താവേ. ഹല്ലേലൂയ. മുന്തിരിച്ചക്കിനരികെ കർത്താവെ ഗോതമ്പ് മെതിച്ച ഗിദെയോനെ പോലെ ഞങ്ങൾ ഇന്നായിരിക്കുന്ന കർത്താവെ, അത് പൂർണ്ണ സ്വാതന്ത്ര്യം ഞങ്ങൾക്കില്ലാതെ ശത്രുവിൻ്റെ വളരെ പ്രതികൂലങ്ങളുടെ മധ്യേ ഞങ്ങളായിരിക്കുമ്പോൾ കർത്താവെ, ഞങ്ങളുടെ ധൈര്യം കൈവിടാതെ കർത്താവെ ഞങ്ങൾ ഒന്നിച്ച് അവൻ്റെ നാമത്തെ ഉയർത്തുവാൻ തക്കവണ്ണം ഞങ്ങളെ സഹായിച്ചതിനായിട്ട് സ്തോത്രം ചെയ്യുന്ന കർത്താവെ. അതിനായിട്ട് കർത്താവെ, പ്രിയ സഹോദരന്മാരെ ഒരുക്കി അവിടുത്തെ പരിശുദ്ധാത്മാവിനാൽ ശക്തീകരിച്ച് കർത്താവെ, ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ കർത്താവെ ഈ മീറ്റിങ്ങിനോടൊപ്പം അവരും കർത്താവ് ഇതിൽ പങ്കാളികളായി തീർന്നിരിക്കുകയാണ് കർത്താവെ. ഹല്ലേലൂയ. അവിടുത്തെ ഉണർവിന് വേണ്ടി ഞങ്ങൾ ദാഹിക്കുകയാണ് കർത്താവെ. ഹല്ലേലൂയ. അസൂസ സ്ട്രീറ്റിൽ ആരംഭിച്ച ഉണർവ് പോലെ കർത്താവെ, ഇതിൽ നിന്ന് ആരംഭിച്ച ഉണർവ് നിമിത്തം ഓരോരുത്തരും ദൈവം അവരെ അയക്കുന്ന ഇടങ്ങളിലേക്ക് സുവിശേഷമായി കടന്നു പോകുവാൻ, ആത്മാക്കളെ നേടുവാൻ അങ്ങ് സഹായിക്കുമാറാകണമേ. കഴിഞ്ഞ കാലങ്ങളിൽ അവിടുത്തെ ഈ പട്ടണം കർത്താവെ, അവിടെ സുവിശേഷത്തിന് വേണ്ടി വിളിച്ച് വേർതിരിക്കപ്പെട്ട് കർത്താവെ, ഉണർവിൻ്റെ കർത്താവെ പ്രത്യേക സ്ഥാനമായി നീ ഉപയോഗിച്ചതാണ് കർത്താവെ. മാർക്കോസിന്റെ മാളികമുറിയിൽ കർത്താവെ അവിടുത്തെ പരിശുദ്ധാത്മാവിനെ പകർന്നതുപോലെ ഇന്ന് കർത്താവ് ഈ മാളികമുറിയിൽ ഞങ്ങൾ ഒന്നിച്ച് കടന്നു വന്നിരിക്കുന്നു. ഞങ്ങൾ ചുരുക്കം ചിലരായി ഇവിടെ കടന്നു വന്നിരിക്കുമ്പോൾ ഞങ്ങൾ ഓരോരുത്തരുടെ മേലും പരിശുദ്ധാത്മാവ് പിളർന്നിരിക്കുന്ന അഗ്നിനാവുകൾ പോലെ പകരപ്പെടുവാനും അത് പ്രാപിച്ചവർ ഓരോരുത്തരും ആ സുവിശേഷവുമായി കർത്താവെ ആ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലുവാനും നീ ഇടയാക്കുമാറാകണമേ. 11 കർത്താവെ, പത്രോസ് എഴുന്നേറ്റ് നിന്ന് നിങ്ങൾ ക്രൂശി വന്നവനായ യേശുവിനെ ദൈവം ഉയർത്തി എന്ന് പറയുമ്പോൾ അവരുള്ളിൽ കുത്തുകൊണ്ട്
അവർ മാനസാന്തരപ്പെട്ട് ഹല്ലേലൂയ ദൈവ കൽപ്പനകളെ സ്വീകരിച്ച് സഭയോട് ചേർന്നതുപോലെ ഇന്നും കർത്താവെ അനേകരെ അതിനായിട്ട് അങ്ങ് ഒരുക്കുമാറാകണമേ. അതിനുള്ള എല്ലാ തടസ്സങ്ങളെയും മാറ്റുമാറാകണം. ഇന്ന് ശുശ്രൂഷിക്കുന്ന ദൈവദാസന്മാരെ അവിടുത്തെ കരങ്ങളിലേക്ക് തരുന്ന കർത്താവെ, ശക്തമായ അവിടുത്തെ വചനം ശുശ്രൂഷിപ്പാൻ കർത്താവ് ക്രൂശിന്റെ മറവിൽ നിന്ന് ശുശ്രൂഷിപ്പാൻ ഇടയാക്കുമാറാകണമേ. അവിടുത്തെ സുവിശേഷത്തിനോ വചനത്തിനോ ഒരു ബന്ധനവുമില്ലല്ലോ കർത്താവെ. അത് അതിവേഗത്തിൽ ഓടിച്ചെന്ന് രോഗികളിൽ സൗഖ്യമായും നിരാശയിലായിരിക്കുന്നവർക്ക് പ്രത്യാശയായും തകർന്നിരിക്കുന്നവരെ പണിയുന്നതുമായിരിക്കുന്ന ദിവ്യ പ്രവൃത്തി ഇന്ന് ചെയ്തെടുപ്പാൻ അങ്ങ് സഹായിക്കുന്നതിനായിട്ട് സ്തോത്രം. നിന്റെ എല്ലാ ഭാരവാഹികളെ അവിടുത്തെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. എല്ലാ മീഡിയയും അങ്ങ് അനുഗ്രഹിക്കുമാറാകണമേ. അതിലൂടെ അനേകർ കർത്താവ് ഈ വചനം കേൾപ്പാൻ, മാനസാന്തരപ്പെടുവാൻ, രോഗസൗഖ്യം പ്രാപിപ്പാൻ എല്ലാം നീ കൃപ ചെയ്യുമാറാകണമേ. ഏറ്റവും പ്രതികൂലമായിരിക്കുന്ന ഈ കാലഘട്ടത്തിലും സുവിശേഷത്തിന്റെ കർത്താവ് വക്താക്കളായി ഞങ്ങളെ ശക്തമായി നിലനിർത്തുന്നതിനായിട്ട് സ്തോത്രം. ഈ ഭവനത്തെ അനുഗ്രഹിക്കണമേ. PP മിഷൻ ഓഫ് ഇന്ത്യയെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ശുശ്രൂഷിക്കുന്ന ദേവദാസനെ ക്രൂശിന്റെ മറവിൽ മറച്ച് ശക്തമായ ദൂതുകൾ, ആലോചനകൾ നൽകുവാൻ അങ്ങ് ഉപയോഗിക്കുമാറാണ്. ഞങ്ങളെല്ലാവരെയും ഒരിക്കൽ കൂടെ അവിടുത്തെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായിട്ട് നന്ദി. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു. കൃപ തോന്നി കേൾക്കുമാറാകണമേ. ആമേൻ. ആമേൻ. പ്രൈസ് ദി ലോർഡ്. നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. ഇപ്പോൾ സംഗീതനാരാധനയ്ക്കായിട്ട് സിസ്റ്റർ ശേബ ജോർജ് ക്ഷണിച്ചുകൊള്ളുന്നു. യഹോവ എൻ്റെ ജീവന്റെ വെളിച്ചം ഞാകുന്നു, ഞാൻ ആരെ ഭയപ്പെടും? യഹോവ എൻ്റെ ജീവിത ബലം, ഞാൻ ആരെ പേടിക്കും? എൻ്റെ വൈരികളും ശത്രുക്കളുമായ ദുഷ്കർമ്മികൾ എൻ്റെ മാംസം തിന്നുവാൻ എന്നോട് അടുക്കുമ്പോൾ ഇടറി വീഴും. ഒരു സൈന്യം എൻ്റെ നേരെ പാളയമിറങ്ങിയാലും എൻ്റെ ഹൃദയം ഭയപ്പെടുകയില്ല. എനിക്ക് യുദ്ധം നേരിട്ടാലും ഞാൻ നിർഭയമായിരിക്കും. ഞാൻ യഹോവയോടൊരു കാര്യം അപേക്ഷിച്ചു, അതുതന്നെ ഞാൻ ആഗ്രഹിക്കുന്നു. യഹോവയുടെ മനോഹരത്വം കാണുവാനും അവൻ്റെ മന്ദിരത്തിൽ ധ്യാനിപ്പാനും എൻ്റെ ആയുഷ്കാലമൊക്കെയും ഞാൻ യഹോവയുടെ ആലയത്തിൽ പാർക്കേണ്ടത് തന്നെ. അനർത്ഥ ദിവസത്തിൽ അവൻ തൻ്റെ കൂടാരത്തിൽ എന്നെ ഒളിപ്പിക്കും. തിരുനിവാസത്തിൻ്റെ മറവിൽ എന്നെ മറയ്ക്കും. പാറമേൽ എന്നെ ഉയർത്തും. ഇപ്പോൾ എൻ്റെ ചുറ്റുമുള്ള ശത്രുക്കളുടെ മേൽ എൻ്റെ തല ഉയരും. ഞാൻ അവൻ്റെ കൂടാരത്തിൽ ജയഘോഷയാഗങ്ങളെ അർപ്പിക്കും. ഞാൻ യഹോവയ്ക്ക് പാടി കീർത്തനം ചെയ്യും. യഹോവയെ ഞാൻ ഉറക്കെ വിളിക്കുമ്പോൾ കേൾക്കണമേ. എന്നോട് കൃപ ചെയ്ത് എനിക്ക് ഉത്തരമരുളണമേ. എൻ്റെ മുഖം അന്വേഷിപ്പിൻ എന്ന് നിങ്ങളിൽ നിന്നും കൽപ്പന വന്നു എന്ന് എൻ്റെ ഹൃദയം പറയുന്നു. യഹോവയെ ഞാൻ നിന്റെ മുഖം അന്വേഷിക്കുന്നു. നിന്റെ മുഖം എനിക്ക് മറക്കരുതേ. അടിയനെ കോപത്തോടെ നീക്കിക്കളയരുതേ. നീ എനിക്ക് തുണയായിരിക്കുന്നു. എൻ്റെ രക്ഷയുടെ ദൈവമേ, എന്നെ തള്ളിക്കളയരുതേ, ഉപേക്ഷിക്കുകയും അരുതേ. എൻ്റെ അപ്പനും അമ്മയും എന്നെ ഉപേക്ഷിച്ചിരിക്കുന്നു, എങ്കിലും യഹോവ എന്നെ ചേർത്തുകൊള്ളും. യഹോവയെ നിന്റെ വഴി എന്നെ കാണിക്കണമേ. എൻ്റെ ശത്രുക്കൾ നിമിത്തം നേരെയുള്ള പാതിയിൽ എന്നെ നടത്തണമേ. എൻ്റെ വൈരികളുടെ ഇഷ്ടത്തിന് എന്നെ ഏൽപ്പിച്ചു കൊടുക്കരുതേ. കള്ളസാക്ഷികളും ക്രൂരത്വം നിശ്വസിക്കുന്ന ഏവരും എന്നോട് എതിർത്ത് നിൽക്കുന്നു. ഞാൻ ജീവനുള്ളവരുടെ ദേശത്ത് യഹോവയുടെ നന്മ കാണുമെന്ന് വിശ്വസിച്ചില്ലെങ്കിൽ കഷ്ടം. യഹോവെങ്കിൽ പ്രത്യാശ വയ്ക്കുക, ധൈര്യപ്പെട്ടിരിക്കുക. നിന്റെ ഹൃദയം ഉറച്ചിരിക്കട്ടെ. അതേ, യഹോവെങ്കിൽ പ്രത്യാശ വയ്ക്കുക. ഇത് ദാവീദിൻ്റെ ഒരു സങ്കീർത്തനമാണ്. അതിൻ്റെ 1-ാം വാക്യത്തിൽ പറയുന്നത്, യഹോവ എൻ്റെ വെളിച്ചവും എൻ്റെ രക്ഷയുമാകുന്നു, ഞാൻ ആരെ ഭയപ്പെടും? യഹോവ നമ്മുടെ വെളിച്ചവും ബലവുമാകുമ്പോൾ നമുക്ക് ഒന്നിനെക്കുറിച്ചും ഭയപ്പെടേണ്ട ആവശ്യമില്ല. ഒരു രോഗത്തെക്കുറിച്ചോ ഭാരത്തെക്കുറിച്ചോ പ്രതിസന്ധികൾ വരുമ്പോഴോ പ്രയാസങ്ങൾ വരുമ്പോഴോ കഷ്ടങ്ങൾ വരുമ്പോഴോ ഒന്നും നമുക്ക് ഭാരപ്പെട്ട് പ്രയാസപ്പെട്ട് ഞെരങ്ങേണ്ട ഒരാവശ്യമില്ല. ആരാണ് നമ്മുടെ പക്ഷത്തുള്ളത്? യഹോവയാണ് നമ്മുടെ പക്ഷത്തുള്ളത്. യഹോവ നമുക്കാണ് വെളിച്ചം തരുന്ന യഹോവയാണ്, നമ്മളെ വഴി നടത്തുന്ന ഒരു യഹോവയാണ്. ആ യഹോവയോട് ദാവീദിനോട് ചേർന്നുകൊണ്ട് നമുക്കും പറയാം, യഹോവ എൻ്റെ ജീവൻ്റെ വെളിച്ചവും എൻ്റെ രക്ഷയുമാകുന്നു, ഞാൻ ആരെ ഭയപ്പെടും? അതുകൊണ്ട് നമുക്ക് ഈ ഭൂമിയിൽ ഒരു രോഗത്തെയോ ഒരു ഭാരത്തെയോ ഒരു പ്രതിസന്ധിയെയോ ഒരു പ്രതികൂലത്തെയോ ഒന്നും നമുക്ക് ഭയപ്പെടുവാനില്ല. ശത്രുക്കൾ വരുമ്പോൾ, യുദ്ധങ്ങൾ നേരിടുമ്പോൾ, ജീവിതത്തിലെ കയറ്റങ്ങൾ ഇറക്കങ്ങൾ, അങ്ങനെ അനേക കാര്യങ്ങൾ വന്നുകൂടുമ്പോൾ നമുക്ക് ഒന്നിനെക്കുറിച്ചും ഭാരപ്പെടേണ്ട ആവശ്യം, നമ്മുടെ ദൈവമക്കളായി നമുക്ക് അതിൻ്റെ ആവശ്യം വരുന്നില്ല. യഹോവ എൻ്റെ ജീവൻ്റെ ബലമാണ്,
ഞാൻ ആരെ പേടിക്കും? നമുക്ക് ബലം തരുന്നതും നമുക്ക് ശക്തി തരുന്നതും നമ്മളെ നടത്തുന്നതും നമ്മുടെ ദൈവമാണെന്നാണ് ഈ സങ്കീർത്തനം നമ്മളെ പഠിപ്പിക്കുന്നത്. എൻ്റെ ജീവിതത്തിൽ കൂടിയും കർത്താവ് അങ്ങനെയാണ് എന്നെ നടത്തിക്കൊണ്ടുപോകുന്നത്. വലിയ പ്രയാസങ്ങൾ നേരിട്ടുമ്പോൾ, കോളുകൾ വന്നപ്പോൾ, കാറ്റുകൾ വന്നപ്പോൾ, പ്രതികൂലങ്ങൾ വന്നപ്പോൾ, കഷ്ടങ്ങൾ നഷ്ടങ്ങൾ വന്നപ്പോൾ, രോഗങ്ങൾ വന്നപ്പോൾ പിടിച്ചു നിൽപ്പാൻ തക്കവണ്ണം എൻ്റെ കർത്താവ് എന്നെ സഹായിച്ചു. വചനം എന്നെ സഹായിച്ചു. നമ്മൾ എങ്ങനെയായിരുന്നാലും, നമ്മൾ ഒന്നുമില്ലാത്ത അവസ്ഥയിലായിരുന്നാലും നടത്തുവാൻ കഴിവുള്ള കർത്താവ്, ബലം തരുന്ന കർത്താവ്, ശക്തനായവൻ നമ്മോട് കൂടെയുണ്ട്. അതുകൊണ്ട് നമുക്ക് ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ ആരെയും പേടിപ്പാനില്ല, ആരിലും ആശ്രയം വയ്ക്കാനുള്ള നമ്മുടെ കർത്താവിൽ ആശ്രയം വെച്ച്, യഹോവയിൽ ആശ്രയം വെച്ച് ആ ദാവീദിന് കൂടെ ചേർന്ന് നമുക്ക് നിൽക്കാം. പിന്നെ നമ്മുടെ അതിൻ്റെ മൂന്നാമത്തെ വാക്യം, മൂന്നാമത്തെ അവസാനം തോന്നുന്നു, എൻ്റെ ഹൃദയം ഭയപ്പെടുകയില്ല, എനിക്ക് യുദ്ധം നേരിട്ടാലും ഞാൻ നിർഭയമായിരിക്കും. എന്തെന്നെ വന്നാലും നമ്മൾ ഉറച്ചു നിൽപ്പാൻ തക്കവണ്ണം ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക്, ദൈവത്തിലേക്ക് കാല് വയ്ക്കുമ്പോൾ, ദൈവവചനത്തോട് അടുക്കുമ്പോൾ, ദൈവവചനം ഘോഷിക്കുമ്പോൾ, അനേക പ്രതിസന്ധികൾ പ്രയാസങ്ങൾ നേരിടുമ്പോൾ നമുക്കൊന്നിനെ കുറിച്ച് വിചാരപ്പെടുവാനില്ല. ദാവീദ് പറയുന്നത് എന്താണ്? ഞാൻ യഹോവയോട് കാര്യം അപേക്ഷിച്ചു, അതുതന്നെ ഞാൻ ആഗ്രഹിക്കുന്നു. യഹോവയുടെ മനോഹരത്വം കാണുവാനും അവൻ്റെ മന്ദിരത്തിൽ ധ്യാനിപ്പാനും എൻ്റെ ആയുഷ്കാലമൊക്കെ ഞാൻ യഹോവയുടെ ആലയത്തിൽ പാർക്കേണ്ടതിന് തന്നെ ഞാൻ ആഗ്രഹിക്കുന്നു. നമ്മൾ ഓരോരുത്തരും ഇന്ന് പലരും പലതിനെ കുറിച്ച് ആഗ്രഹിക്കുന്നു. എല്ലാവരും സമ്പത്തിനെ കുറിച്ച് ആഗ്രഹിക്കുന്നു. പലരും പണം ഉണ്ടാക്കുവാൻ വേണ്ടി ബന്ധപ്പെട്ട് ഓടുന്നു. പക്ഷേ ദാവീദിനെ പോലെ ചിന്തിപ്പാൻ തക്കവണ്ണം, ദാവീദിന് മേലെ പറയുവാൻ തക്കവണ്ണം ഞാൻ യഹോവയോട് ഒരു കാര്യം അപേക്ഷിച്ചു. എത്രയും മക്കൾ കർത്താവിനോട് ചോദിക്കുന്നുണ്ട് സ്വന്തമായ ആവശ്യങ്ങൾ, സ്വന്തമായ നിലനിൽപ്പിന് വേണ്ടി, പലരും കാര്യങ്ങൾ കഴിയുന്നതിന് വേണ്ടി, അങ്ങനെ പലരും നടക്കുമ്പോൾ ദാവീദ് നമ്മളോട് പറയുകയാണ്, എന്താണ്? യഹോവയുടെ മനോഹരത്വം കാണുവാൻ, അവൻ്റെ മന്ദിരത്തിൽ ധ്യാനിപ്പാൻ. ഇന്ന് പലർക്കും ചെറുതായിട്ട് വലിയ സാഹചര്യങ്ങളും ചെയ്യാതെ, ആലയത്തിൽ പോകാൻ പറ്റാതെ, ദേവാലയത്തിൽ കടക്കാൻ പറ്റാതെ, എല്ലാറ്റിനും ഓരോ തടയിട്ടിരിക്കുകയാണ്. എന്നാലും നമ്മുടെ ആഗ്രഹങ്ങളെ മാനിക്കുന്ന കർത്താവ്, നമ്മൾ എന്താണ് ചിന്തിക്കുന്നതെങ്കിൽ അതിൽ കൂടി നടത്തുന്ന കർത്താവ്, ആ കർത്താവ് നമ്മളെ മാനിക്കും. യഹോവയെ മാനിക്കുന്നവരെ മാനിക്കാമെന്ന് കർത്താവ് നമ്മളോട് അരുളി ചെയ്തിട്ടുണ്ട്. ആ ദാവീദിനെ പോലെ അവൻ്റെ മന്ദിരത്തിൻ്റെ മനോഹരത്വം കാണുവാനും അവൻ്റെ ആലയത്തിൽ ധ്യാനിപ്പാനും ആയുഷ്കാലമൊക്കെയും, ഒരു ദിവസം മാത്രമല്ല, കുറച്ചു നാൾ മാത്രമല്ല, നമ്മുടെ ആയുഷ്കാലം മുഴുവനും യഹോവയുടെ ആലയത്തിൽ പാർക്കേണ്ടതിന് തന്നെ. അതുകൊണ്ടിനാൽ എന്ത് ചെയ്യുക? അതിൻ്റെ താഴ്ത്ത വാക്യം പറയുന്നത്, അനർത്ഥ ദിവസത്തിൽ എൻ്റെ കൂടാരത്തിൽ നമ്മെ ഒളിപ്പിക്കും. അനർത്ഥങ്ങൾ വരുമ്പോൾ, പ്രയാസങ്ങൾ വരുമ്പോൾ നമ്മളെ കൈവിടാത്ത ദൈവം. കൂരിൽ കൂടി താഴ്വഴിയിൽ നടന്നാലും ദാവീദ് നമ്മളോട് അരുളി ചെയ്തിട്ടുണ്ട്, നമ്മളൊരു ഒന്നിനെക്കുറിച്ചും ഭയപ്പെടേണ്ട ആവശ്യമില്ല. അനർത്ഥങ്ങൾ വരുമ്പോൾ നമ്മൾ അവനെ ഒളിപ്പിക്കും. തിരുനിവാസത്തിൻ്റെ മറവിൽ എന്നെ മറിക്കും, പാറമേൽ എന്നെ ഉയർത്തും. പിന്നെ എന്നെ ചിന്തിപ്പിച്ച വാക്യം എന്ന് പറയുന്നത്, എൻ്റെ അപ്പനും അമ്മയും എന്നെ ഉപേക്ഷിച്ചിരിക്കുന്നു, യഹോവ എന്നെ ചേർത്തുകൊള്ളും. നമ്മളെ ചേർക്കുവാൻ തക്കവണ്ണം ആര് തള്ളിക്കളഞ്ഞാലും, അപ്പൻ തള്ളിയാലും, അമ്മ തള്ളിയാലും, മക്കൾ തള്ളിയാലും, ലോകം തള്ളിയാലും, അയൽക്കാർ നിന്ദിച്ചാലും പരിഹസിച്ചാലും മാറാത്തവനൊരു കർത്താവ്, വാക്ക് മാറാത്തവനായ കർത്താവ്, വിശ്വസ്തനായ കർത്താവ്, അന്തിമരെയും പുലർത്തുന്ന കർത്താവ്, ആ കർത്താവിൻ്റെ വചനം ഘോഷിപ്പാൻ തക്കവണ്ണം കർത്താവ് ഇടയാക്കണം. അതുപോലെ അതിൻ്റെ അടിയിലേക്ക് വായിക്കുമ്പോൾ, ഞാൻ ജീവനുള്ളൊരു ദേശത്ത് യഹോവയുടെ നന്മ കാണുമെന്ന് വിശ്വസിച്ചെങ്കിൽ കഷ്ടം. യഹോവയുടെ നന്മ കാണുവാൻ എത്ര പേർ ആഗ്രഹിക്കുന്നുണ്ട്? യഹോവ വലിയവനാണെന്ന് തിരിച്ചറിവ്, യഹോവ നല്ലവനാണ്. സങ്കീർത്തനം 32 പറയുന്നത് പോലെ, യഹോവ നല്ലവനെന്ന് രുചിച്ചറിവിൻ. യഹോവയൊന്ന് രുചിച്ചറിവാൻ തക്കവണ്ണം, യഹോവയുടെ നന്മ കാണുവാൻ തക്കവണ്ണം എത്ര പേരാണെന്ന് ആഗ്രഹിക്കുന്നത്? വളർന്നു വരുന്ന തലമുറയെക്കുറിച്ച് ഇന്ന് പകൽക്കാലം നമ്മൾ കേട്ട് കഴിഞ്ഞു. ആ കർത്താവിനെ അറിയുവാൻ തക്കവണ്ണം, കർത്താവിനോട് പറ്റിച്ചേരുവാൻ തക്കവണ്ണം, യഹോവയുടെ നന്മ കാണുവാൻ തക്കവണ്ണം ദാവീദിനോടുകൂടെ നമുക്കും സാധിക്കണം. നമ്മൾ അത് വിശ്വസിച്ചില്ലെങ്കിൽ കഷ്ടമെന്നാണ് കർത്താവ് ദാവീദ് നമ്മളോട് ആഹ്വാനം ചെയ്യുന്നത്. പിന്നെ അതിൻ്റെ അവസാനത്തെ വാക്യം പറയുന്നത്, യഹോവയെങ്കിൽ പ്രത്യാശ വയ്ക്കുക, ധൈര്യപ്പെട്ടിരിക്കുക, നിന്റെ ഹൃദയം ഉറച്ചിരിക്കട്ടെ. യഹോവയിൽ പ്രത്യാശ വയ്ക്കുക. നമ്മളുടെ പ്രത്യാശ, നമ്മളുടെ ജീവൻ അത് യഹോവയിലാകണം. ആ നമ്മുടെ ഹൃദയം ഉറച്ചിരിക്കണം. എന്തു തന്നെ വന്നാലും ആ പാറമേൽ നിൽക്കുന്നത് പോലെ വഴുതിപ്പോകാതെ, വഴുവഴുപ്പിൽ നിൽക്കാതെ ആ ഉറച്ച പാറമേൽ നിൽക്കുവാൻ തക്കവണ്ണം കർത്താവ് നമ്മളെ സഹായിക്കുന്നു. എനിക്കും എൻ്റെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ എളിയ സംഘത്തിൽ നിന്നു. പ്രൈസ് ലോർഡ്. നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. യഹോവ എൻ്റെ വെളിച്ചവും എൻ്റെ രക്ഷയുമാകുന്നു, ഞാൻ ആരെ ഭയപ്പെടുമെന്ന് ദാവീദിനോട് ചേർന്ന് നമുക്കും പറയാൻ സാധിക്കട്ടെ. ദൈവമേ അനുഗ്രഹിക്കണേ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ സ്വാഗതം പറയാൻ വേണ്ടി ജനറൽ പ്രസിഡന്റ് ബ്രദർ M.A. കുഞ്ഞിപ്പൻ ക്ഷണിച്ചുകൊള്ളുന്നു.
ദൈവത്തിരുനാമത്തിൻ്റെ മഹത്വം ഉണ്ടാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ടതായ ഒരു കൂട്ടായ്മ നമുക്ക് വീണ്ടും PPC മിഷൻ ഓഫ് ഇന്ത്യയുടെ പേരിൽ ഈ ദേശത്തൊന്ന് കൂടുവാൻ തക്കവണ്ണം വലിയൊരു കൃപ ദൈവം ചെയ്തുകൊണ്ട് ദൈവത്തെ സ്തുതിക്കുകയാണ്. കാരണം ഒരു വർഷമായിട്ട് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ബലഹീന അടിയങ്ങൾക്ക്, ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന പ്രാർത്ഥന വീരന്മാരായി സഹകരിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഇന്ന് വലിയൊരു സന്തോഷത്തിൻ്റെ വാർത്തയായിട്ട് ദിവസമായിട്ട് ഞാനിന്ന് കാണുകയാണ്. സംഗീതക്കാരൻ പറയുന്നുണ്ടല്ലോ, ഇത് യഹോവ ഉണ്ടാക്കിയ ദിവസം. ഇന്ന് നാം സന്തോഷിച്ച് ആനന്ദിക്കുക. കർത്താവിൻ്റെ സന്നിധിയിൽ ആനന്ദിപ്പാനായിട്ട് തന്നിരിക്കുന്ന വിലയേറിയ സമയം. ഇന്ന് പകൽക്കാലം കൊച്ചുമക്കളുടെ ആ കൂട്ടായ്മയിൽ സംസാരിക്കുവാനും കേൾക്കുവാനും നല്ല വചനങ്ങളെ ശ്രവിക്കുവാനൊക്കെ നമുക്ക് അവസരം ലഭിച്ചു. രാത്രിയിലെ മീറ്റിങ്ങിലേക്ക് നമ്മൾ കടന്നു വന്നിരിക്കുക. എന്നാൽ വലിയൊരു സന്തോഷം എനിക്ക് പറയുവാനുള്ളത്, സഹോദരൻ പറഞ്ഞു, കുഞ്ഞപ്പേട്ടൻ സ്വാഗതം പറയുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ രണ്ടു വാക്കെന്തേലും പറയണമെന്ന് പറഞ്ഞു. വലിയ പ്രാസംഗിക ചാതുര്യമൊന്നും ഇല്ലെങ്കിലും ഞാൻ പെട്ടെന്ന് ചിന്തിച്ചത് ഇങ്ങനെയാണ്. 1 പത്രോസ് 4-ാം അധ്യായത്തിന്റെ 7-ാമത്തെ വാക്യം എൻ്റെ മനസ്സിലേക്ക് ഓടി വന്നു. എല്ലാറ്റിൻ്റെയും സമയം അടുത്തിരിക്കുന്നു. എല്ലാറ്റിൻ്റെയും അവസാനം സമീപിച്ചിരിക്കുന്ന ഒരു കാലഘട്ടങ്ങളിൽ കർത്താവായ യേശു ക്രിസ്തുവിനെ ഉയർത്തി കാണിക്കുവാൻ വളരെ തൻ്റെ ഇടത്തോടു കൂടി ഇന്ന് കർത്താവിൻ്റെ സന്നിധിയിൽ ഒരുമിച്ച് കൂടുവാൻ നമുക്ക് സാധിച്ചതിനാണ് ദൈവത്തെ നന്ദി പറയുക, സ്വാഗതം ചെയ്യുക. കാരണം കർത്താവ് പറഞ്ഞല്ലോ, 1, 2, 3 പേർ എൻ്റെ നാമത്തിൽ എവിടെ കൂടുന്നുവോ അവരുടെ മധ്യേ ഞാനുണ്ട്. വാഗ്ദത്തപ്പെട്ട കർത്താവ് വളരെ അനുഗ്രഹിക്കപ്പെട്ടതായ ഒരു മെസ്സേജാണ് ഞാൻ അതിൽ കാണുന്നത്. ഒരു കൂട്ടമായിട്ട് നമുക്ക് ചെറിയൊരു കൂട്ടമായിട്ട് ആരാധിപ്പാൻ നല്ലൊരു അവസരം നമുക്ക് ലഭിച്ചിരിക്കുക. എല്ലാറ്റിൻ്റെയും അവസാനം സമീപിച്ചിരിക്കുന്ന നാളുകളിൽ ലോകം വിളിച്ച് അറിയിച്ചുകൊണ്ടിരിക്കുക. മാധ്യമങ്ങളിൽ കൂടി, മീഡിയകളിൽ കൂടി, അല്ലെങ്കിൽ മറ്റുള്ളതായ വാർത്താ മാധ്യമങ്ങളിൽ കൂടിയൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയും കേട്ടുകൊണ്ടിരിക്കുന്ന നാളുകളിൽ ഇത് ദുഷ്കാലമാകിയാൽ സമയം നമ്മൾ തക്കത്തിൽ ഉപയോഗിക്കേണ്ടതായ ഒരു കാലഘട്ടത്തിൽ എത്തിയിരിക്കുക. എനിക്ക് വളരെ സന്തോഷം തോന്നുന്നത്, എൻ്റെ ഈ ബൈപ്പാസ് കഴിഞ്ഞിരിക്കുന്ന ഈ സമയത്തും എൻ്റെ കർത്താവിനെ കുറിച്ച് 2 വാക്ക് പറയുവാൻ ഒരു അവസരം ലഭിച്ചതിനായിട്ട് വീട്ടുഭവനങ്ങളിലൊക്കെയും പോയി പ്രാർത്ഥിച്ചിരുന്ന നാളുകളെ ഞാൻ ഓർക്കുക. എന്നാൽ ഇന്ന് ദൈവമക്കളാകും നമുക്ക് ഒരുമിച്ചിരുന്നു കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ, ഞങ്ങളെ യഥാസ്ഥാനപ്പെടുത്തണമെന്ന് പ്രാർത്ഥിച്ച ദാവീദിനെ പോലെ പറയുവാൻ, കർത്താവെ ഞങ്ങളെ ഒന്ന്, കർത്താവെ അവിടുന്ന് യഥാസ്ഥാനപ്പെടുത്തി ഞങ്ങൾ പണ്ടത്തെ നാളുകളെ ഓർക്കുവാൻ തക്കവണ്ണം ഞങ്ങൾക്ക് കൃപ ചെയ്യണമെന്ന് നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കാം. സ്വാഗത പ്രസംഗത്തിലേക്ക് ഞാൻ എൻ്റെ ചിന്തയിലേക്ക് കടന്നു വന്നപ്പോഴും എനിക്ക് വളരെമായ സന്തോഷം തോന്നുന്നത് എന്താണെന്നറിയോ? ഈ അനുഗ്രഹിക്കപ്പെട്ട വേദിയാണ്. ഹല്ലേലൂയ. പല സഭകൾക്കും ലഭിക്കാത്തതായ നല്ലൊരു വേദി നമുക്ക് ഒരുക്കി തന്ന കർത്താവിനെ ഞാൻ ആദ്യം സ്വാഗതം ചെയ്യുക. കാരണം വിവിധ സഭകളിൽ ഹല്ലേലൂയ പ്രതികരിച്ചുകൊണ്ട് തന്നിരിക്കുന്നതായ മക്കൾ നമ്മളോട് ഒപ്പമുണ്ട്. വളരെ സന്തോഷമാണ് എൻ്റെ മനസ്സിൽ വരുന്ന. ഞാൻ പോകുന്ന കൂട്ടായ്മകളിലുള്ളതായ അനേക ദൈവ മക്കൾ ഇപ്പോൾ കടന്നു വന്നിരിക്കാൻ എനിക്ക് ദൈവത്തെ സ്തുതിക്കുവാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ്. കാരണം വളരെ മനോഹരമായിട്ടെന്ന് ആരാണ് ഞങ്ങളുടെ ഈ 22-ാമത്തെ PPC മിഷൻ ഓഫ് ഇന്ത്യയുടെ ഈ പരിപാടികൾ ഉദ്ഘാടനം ചെയ്യേണ്ടതെന്ന് ചിന്തിച്ചപ്പോൾ ഒട്ടും ഞങ്ങൾക്കതിൽ വൈഷമ്യം തോന്നാതെ വണ്ണം സഹോദരൻ ഷാജൻ പോയി ക്ഷണിച്ചപ്പോൾ വളരെ സന്തോഷത്തോടു കൂടി ജോയി അച്ഛൻ അത് സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ ഇതിലേക്ക് കടന്നു വന്നിരിക്കുക. ചാലിശ്ശേരി ഓർത്തഡോക്സ് പള്ളിയുടെ വികാരി സ്ഥാനത്തിരിക്കുന്നതായ അച്ഛൻ വളരെ സന്തോഷത്തോടു കൂടി കടന്നു വന്ന ഈ ഞങ്ങളെ ചെറിയ കൂട്ടായ്മയിലേക്ക് കടന്നു വന്ന ദൈവത്തിൻ്റെ അധ്യക്ഷ പ്രസംഗം നടത്തുവാനായിട്ട്, ഉദ്ഘാടനം ചെയ്യുവാനായിട്ട് കടന്നു വന്ന അച്ഛനെ ഞാൻ ആദ്യമായിട്ട് സ്വാഗതം ചെയ്യുകയാണ്. എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഞാൻ അച്ഛനെ പരിചയപ്പെട്ടപ്പോൾ വളരെ സന്തോഷത്തോടു കൂടി പല കാര്യങ്ങളും ചോദിച്ചറിയുകയും, ആരാണിത് ലീഡ് ചെയ്യുന്നത്, ആരാണ് പ്രവർത്തിക്കുന്നത്? ഞാൻ പറഞ്ഞത് കർത്താവ് മാത്രമാണ്. ഹല്ലേലൂയ. വിവിധ സഭകളിലുള്ളവരെല്ലാവരും ചേർന്നുകൊണ്ടാണ് ചെറിയൊരു കൂട്ടമായിട്ട് 22 വർഷങ്ങൾക്ക് ഇത് തുടങ്ങി വെച്ചത് അച്ഛനോട് പറയാനിടയെ. തന്നെയല്ല, സെക്രട്ടറി പിന്നീട് ഇതിനെക്കുറിച്ച് ഈ നമ്മുടെ ഈ പ്രവർത്തനത്തെ കുറിച്ച് നിങ്ങളോട് വിവരിക്കുന്നതായിരിക്കും. ലോകത്തിൻ്റെ മാധ്യമങ്ങളിൽ കൂടി നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഞങ്ങൾക്ക് പറയുവാനുള്ളത്, എൻ്റെ കർത്താവിൻ്റെ വരവ് ഏറ്റവും അടുത്തുകൊണ്ടിരിക്കുന്ന നാളുകളിൽ കർത്താവ് പറഞ്ഞൊരു വാക്യ, കൊയ്ത്ത് വളരെയധികം ഉണ്ട്, വേലക്കാരോ വളരെ ചുരുക്കമായി. ഈ നാളുകളിൽ കർത്താവിന് വേണ്ടി ഓടുവാൻ, കർത്താവിന് വേണ്ടി പ്രവർത്തിപ്പാൻ, ഞാൻ നല്ല പോർപ്പൊരുതി ഓട്ടം തികച്ച് വിശ്വാസം കാത്ത് നീതിയുടെ കിരീടം എനിക്കായിട്ട് വെച്ചിരിക്കുന്നതായ പൗലോസിനെ പോലെ ഓടുവാൻ ഞാൻ ജീവിക്കുന്നു. ക്രിസ്തുവും മരിക്കുന്നത് എനിക്ക് ലാഭമാണെന്ന് തൻ്റെ ഇടത്തോടു കൂടി പറയുവാൻ, ഞാൻ ലാഭമായതൊക്കെ ഛേദമെന്ന് എണ്ണിക്കൊണ്ട് കർത്താവിൻ്റെ ആ വലിയ പരമവിളിയുടെ യാഗത്തിനായിട്ട് ഞാൻ ഓടിക്കൊണ്ടിരിക്കുന്നതായ ആ പൗലോസിനെ പോലെ ഓടുവാൻ നമുക്ക് സാധിക്കണമെന്നുള്ളതാണ്. വീണ്ടും നമുക്ക് ഇന്ന് മെസ്സേജ് തരുവാനായിട്ട് കടന്നു വന്നിരിക്കുന്നത് തോമസ് കൊമ്മടി എന്ന സ്ഥലത്തുനിന്ന് കടന്നു വരുന്ന പ്രിയദാസനാണ്. ഞാൻ ചിന്തിക്കട്ടെ, ഞാൻ കണ്ടിട്ടില്ല, പക്ഷെ എന്നിരുന്നാലും ഇന്ന് മുഖതാവിൽ കാണുവാനായിട്ട് സഹോദരനെ പരിചയപ്പെട്ടിട്ടില്ല. ഇത് കഴിഞ്ഞിട്ട് വേണമെന്ന് പരിചയപ്പെടുവാനായിട്ട്. കാരണം ഷാജു ആണ് അദ്ദേഹത്തെ ക്ഷണിച്ചത്. ഇന്നലെ വളരെ സന്തോഷത്തോടു കൂടി തോമസ് കുമ്മളി നമ്മുടെ ഇടയിലേക്ക് കടന്നു വന്നു. ഞാൻ ചിന്തിക്കുക,
പല പ്രോഗ്രാമുകളും ഇന്ന് ക്യാൻസൽ ചെയ്തുകൊണ്ടിരിക്കുന്ന നാളുകളിൽ അതെ ആ സർക്കാർ പറഞ്ഞതുപോലെ അല്ലെങ്കിൽ ഗവൺമെൻറ് പറഞ്ഞതുപോലെ ചെറിയ ആ അളവിൽ വെച്ചുകൊണ്ട് ഈ ദൈവവചനം ചിന്തിപ്പാനായിട്ട് കടന്നു വന്ന സന്മനസ്സനായിട്ട് ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. എനിക്ക് വളരെ സന്തോഷം തോന്നുന്ന 22ാമത് PPC മിഷൻ ഓഫ് ഇന്ത്യയുടെ സുവിശേഷ ഘോഷണത്തിലേക്ക് തോമസ് കുമളിയെ ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. വീണ്ടും എനിക്ക് പറയാനുള്ളത് പേരെടുത്ത് എല്ലാവരും പറയണമെന്നുണ്ട്. പക്ഷേ എൻ്റെ ചിന്തയിലേക്ക് പെടുന്നത് എൻ്റെ സഹസ്നേഹിതന്മാരായിരിക്കുന്ന കടന്നു വന്നിരിക്കുന്ന എല്ലാ ദൈവദാസന്മാർക്കായിട്ട് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ചിന്തിക്കട്ടെ, ഈ നാളുകളിൽ അനേകരോട് സുവിശേഷം പറയുവാൻ തിരഞ്ഞെടുത്തുകൊണ്ട് നമ്മുടെ ഇന്ത്യയുടെ വടക്ക് ഭാഗങ്ങളിലേക്ക് കടന്നു ചെന്ന് വളരെ തന്നെ ഇടത്തോട് പ്രവർത്തിക്കുന്ന സംഘടനകൾക്ക് നേതൃത്വം കൊടുക്കുന്ന പ്രിയ മക്കൾക്കായിട്ട് ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. മാത്രമല്ല തിരുവനന്തപുരം സൈഡിൽ നിന്ന് തോമസ് സാറും സഹോദരനും കൂടി കടന്നു വന്നിട്ടുണ്ട് പാടി ദൈവത്തെ സ്തുതിപ്പാൻ, ആരാധിപ്പാൻ. ഇന്ന് 2-3 പാട്ടാണ് നമുക്ക് പാടാൻ സാധിച്ചിട്ടുണ്ടെങ്കിലും തുടർന്നുള്ള ദിവസങ്ങളിൽ ദൈവത്തെ ആരാധിപ്പാൻ, സ്തുതിപ്പാൻ, ആ പാട്ടിനോട് സ്തുതിയോടും കൂടെ അവിടെ പറയണം, ഞാൻ യഹോവയ്ക്കായി കാത്തിരുന്നു, അവയെങ്കിലേക്ക് ചാഞ്ഞു, നാശകരമായ കുഴിയിൽ നിന്ന് കുഴഞ്ഞ ചേറ്റുന്നവനെ കയറ്റി എന്നെ ഒരു ശാശ്വതമായ പാറമേൽ നിർത്തി, എൻ്റെ വായിലവൻ ഒരു പുതിയ പാട്ട് തന്നു. ഒരു പുതിയ പാട്ട് പാടിക്കൊണ്ട് ഒരു പുതിയ ശക്തി, പുതിയ കൃപ ലഭിച്ചുകൊണ്ട് ഈ 2022 നമുക്ക് മുന്നേറുവാൻ, നല്ല ദൂതുകൾ കേൾക്കുവാൻ, നല്ല പാട്ടുകൾ പാടുവാൻ നമുക്ക് സാധിക്കട്ടെ. കടന്നു വന്ന ദാസന്മാർക്കായിട്ട് ഞാൻ സ്വാഗതം ചെയ്യുക. തന്നെയല്ല, വളരെ തൻ്റെ ഇടത്തോടുകൂടി ഹല്ലേലൂയ എന്തു വന്നാലും എൻ്റെ കർത്താവിൻ്റെ വചനം കേൾക്കുവാനായിട്ട് ചെറിയൊരു കൂട്ടമായിട്ടെങ്കിലും കടന്നു ചെന്ന് ദൈവം കേൾക്കുവാൻ ശ്രമിക്കുവാൻ കടന്നു വന്ന നിങ്ങളേവരെയും ദൈവനാമത്തിൽ ഞാൻ സ്വാഗതം ചെയ്യുക. അതിനപ്പുറമായിട്ട് നമുക്കൊന്ന് ചിന്തിക്കുവാനുള്ളത് PPC മിഷൻ ഓഫ് ഇന്ത്യയുടെ ഈ ചെറിയ പ്രോഗ്രാം ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലേക്ക് കവർ ചെയ്യുവാനായിട്ട് വിവിധ മീഡിയകളുടെ സഹോദരന്മാരിവിടെ കടന്നു വന്നിട്ട് അവർ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ നിങ്ങളുടെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് നിങ്ങളുടെ ഭവനങ്ങളിൽ ഇരുന്നു കൊണ്ട് ഇത് ശ്രവിക്കുവാൻ സാധിക്കുന്ന ദൈവത്തിൻ്റെ വലിയൊരു പദ്ധതിയാണ്. എൻ്റെ കർത്താവ് പറയുന്നുണ്ട്, ഹല്ലേലൂയ, സുവിശേഷം ലോകത്തിൻ്റെ അന്ത്യനാളിലേക്ക് കടന്നു വരുമ്പോൾ സുവിശേഷം വർദ്ധിക്കുമെന്ന്. ഹല്ലേലൂയ. പല സ്ഥലങ്ങളിൽ തണുത്തുകൊണ്ടിരിക്കുമ്പോൾ കർത്താവിൻ്റെ മാധ്യമങ്ങളിൽ കൂടി അത് വളരെ സ്പീഡിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. എൻ്റെ വാക്കുകൾ നിർത്തുന്നു. കടന്നു വന്ന നമ്മളെ എല്ലാവരെയും ഒറ്റ വാക്കുകൾ വീണ്ടും സ്വാഗതം പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. പ്രൈസ് ലോർഡ്. ദൈവനാമത്തിൻ്റെ മഹത്വം ഉണ്ടാകട്ടെ. ഒരു പാട്ടിൻ്റെ ഈട് നമുക്ക് പാടാവുന്നതാണ്. നീയല്ലോ ഞങ്ങൾക്കുള്ള ദിവ്യ സമ്പത്തേശുവേ, നീയല്ലാതില്ല ഭൂവിൽ ആഗ്രഹിപ്പാനാരുമേ, നീയല്ലാതി ഞങ്ങൾക്കുള്ള ദിവ്യ സമ്പത്തേശുവേ, നിത്യജീവമൊഴികൾ നിന്നിലുണ്ട് പരനെ, നിന്നെ വിട്ടിട്ടാടിയങ്ങൾ എങ്ങു പോയി വസിക്കും, നിന്നെ വിട്ടിട്ടാടിയങ്ങൾ എങ്ങു പോയി വസിക്കും, നീയല്ലോ ഞങ്ങൾക്കുള്ള ദിവ്യ സമ്പത്തേശുവേ. പ്രൈസ് ലോർഡ്. ദൈവനാമത്തിൻ്റെ മഹത്വം ഉണ്ടാകട്ടെ. ബ്രദർ ടൈറ്റസ് ഫ്രണ്ട് കയറിയിരിക്കണം. ദൈവനാമത്തിൻ്റെ മഹത്വം ഉണ്ടാകട്ടെ. ഈ ദിവസത്തിലും ദൈവത്തെ ആരാധിക്കാൻ തക്കോണം ദൈവം നൽകിയ വലിയ കൃപയ്ക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കൃപയാൽ 2003 ഈ ശുശ്രൂഷ കുന്നംകുളത്ത് ആരംഭിക്കാൻ തക്കോണം ദൈവം നമ്മെ സഹായിച്ചു, ബലപ്പെടുത്തി. ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. 2003 ജനുവരി 1-ാം തീയതി ശുശ്രൂഷ ഇവിടെ ആരംഭിക്കുമ്പോൾ കേവലം ഒരു പ്രാർത്ഥനാ കൂട്ടായ്മ ആരംഭിച്ച് ഇന്ന് കൃപയാൽ ഇന്ത്യയിലെ 9 സംസ്ഥാനങ്ങളിൽ എളിയ തോതിൽ ശുശ്രൂഷ ചെയ്യുവാൻ തക്കോണം ദൈവം നമ്മെ എടുത്ത് ഉപയോഗിച്ചു. ഞാൻ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. പ്രൈസ് ലോർഡ്. ഹല്ലേലൂയ. നമ്മളായിരിക്കുന്നത് ദൈവകൃപയിലാണ്. നമുക്കൊന്നും പുകഴാനില്ല. ഗലാത്യ ലേഖനം 6-ാം അധ്യായം അതിൻ്റെ 14-ാം വാക്യം പറയുന്നു, എനിക്കോ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ക്രൂശിലല്ലാതെ പ്രശംസിപ്പാൻ ഇടവരരുത്. ഈ കഴിഞ്ഞ 19 വർഷത്തെ ഇടവേള പരിശോധിച്ച് നോക്കുമ്പോൾ, നമ്മളൊന്ന് പുറകോട്ട് നോക്കുമ്പോൾ, കരയുക എന്നല്ല വേറെ ഒന്നും നമുക്ക് ചെയ്യാനില്ല. നമുക്ക് പുകഴാനൊന്നുമില്ല. ഒത്തിരി പ്രതികൂലങ്ങളും പ്രയാസങ്ങളും ഒക്കെ ആഞ്ഞടിച്ചു. പലതും നമ്മൾ കൈവിട്ടുപോയി, വ്യക്തിപരമായിട്ടും കൂട്ടപരമായിട്ടും. എന്നാൽ ശുശ്രൂഷ കൈവിട്ടു പോകാൻ ദൈവം അനുവദിച്ചില്ല. പ്രൈസ് ദി ലോർഡ്. അതുകൊണ്ട് നമ്മളായിരിക്കുന്നത് ദൈവകൃപയിലാണ്.
ദൈവത്തിന്റെ വലിയ കൃപ നമ്മൾ വ്യാപരിക്കുന്നതുകൊണ്ടാണ് ഈ പ്രതികൂല സാഹചര്യത്തിലും ദൈവത്തിന്റെ വചനം ലോകത്തെ എമ്പടെത്തുവാൻ കാരണമായി തീർന്നത്. പ്രൈസ് ദി ലോർഡ്. പ്രിയ ദൈവജനമേ, എല്ലാ ബിസിനസ്സിനും ഓരോ സീസണുണ്ട്. പക്ഷേ ദൈവവചന വ്യാപാരത്തിന് ഒരു സീസണും ഇല്ല. എല്ലാ സമയവും അത് വ്യാപാരം ചെയ്തുകൊണ്ടേയിരിക്കും. എന്തെല്ലാം കൊറോണ വന്നാലും എന്തെല്ലാം കോവിഡ് വന്നാലും ദൈവവചനത്തിന് ഒരു മാറ്റവും കാണത്തില്ല. പ്രൈസ് ദി ലോർഡ്. ഇത് ദൈവത്തിന്റെ പദ്ധതിയാണ്. അനേക വീരരാജാക്കന്മാരൊക്കെയും ഇതിനെതിരെ കൊമ്പുയർത്തിയിട്ടുണ്ട്. പക്ഷെ അതിനെല്ലാം തച്ചുടച്ചുകൊണ്ട് കേവലം 50 വർഷമാകുമ്പോഴേക്കും വേൾഡ് മാപ്പ് എന്ന് അത് തുറന്നു നിൽക്കപ്പെട്ട സോവിയറ്റ് യൂണിയൻ നമ്മുടെ മധ്യമുണ്ട്. വൻ ശക്തി തീർന്ന സോവിയറ്റ് യൂണിയൻ ഇന്ന് വേൾഡ് മാപ്പിൽ ആ പേര് കാണാനില്ല. പ്രിയ ദൈവജനമേ, നമ്മൾ ആയിരിക്കുന്നത് ദൈവ കൃപയിലാണ്. അതുകൊണ്ട് ദൈവം നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം എന്താണെങ്കിൽ ആ ശുശ്രൂഷ വളരെ ഉത്തരവാദിത്തോടെ വളരെയധികം അത് ആത്മഭാരത്തോടെ ചെയ്തെടുക്കുവാൻ ദൈവം സഹായിക്കട്ടെ. ഞാൻ ഏറെ എടുക്കുന്ന ആഗ്രഹിക്കുന്നില്ല. ഒത്തിരി ദൂരയാത്ര ചെയ്താണ് പ്രിയ പാസ്റ്റർ തോമസ് കുമ്മളി ഇവിടെ കടന്നു വന്നിരിക്കുന്നത്. അദ്ദേഹത്തിന് ദേഹക്ഷീണമുണ്ട് എങ്കിലും അതുപോലെ തന്നെ അച്ഛനും അതുപോലെ തന്നെ ദൂരയാത്ര ചെയ്ത് കടന്നു വന്നിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ അവരോട് പ്രത്യേകം പ്രാർത്ഥിക്കണമേ. ഒരു മുൻവിധി കൂടാതെ, അവരുടെ ഉയരമോ പൊക്കമോ നോക്കാതെ, അവരുടെ വായിന്ന് വരുന്ന ദൈവത്തിന്റെ വചനം എന്താണെങ്കിൽ അത് ഏറ്റെടുത്തുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ പകർത്തി മുമ്പോട്ട് പോകാൻ ദൈവം സഹായിക്കട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. നമ്മുടെ പ്രയർച്ചേൻ്റെ സമയമാണ്. നമുക്ക് കൈകോർത്ത് പിടിക്കാൻ ഇപ്പോൾ നമുക്ക് നിർവാഹമില്ല. എങ്കിൽ കൂടി ഞാൻ വിഷയങ്ങൾ ഇവിടെ പറയുമ്പോൾ 2 വ്യക്തികൾ, ആദ്യമായിട്ട് ഡോക്ടർ സാജൻ സി ജേക്കബ് കടന്നു വന്ന് പ്രാർത്ഥിക്കുന്നതായിരിക്കും. രണ്ടാമതായിട്ട് ബ്രദർ നോളി തമ്പാൻ കടന്നു വന്ന് പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞാൻ ആദ്യ വിഷയം പറയാൻ ആഗ്രഹിക്കുകയാണ്. ഡോക്ടർ സാജൻ ജേക്കബ് കടന്നു വരുന്നു പ്രാർത്ഥിക്കാൻ. പ്രിയ ഡേയ്സൺ ബ്രദർ ഓപ്പറേഷൻ കഴിഞ്ഞ് ഹോസ്പിറ്റലിലായിരിക്കുന്നു. പ്രത്യേകം പ്രാർത്ഥിക്കും നമുക്ക്. അതുപോലെ തന്നെ ജോൺസൺ MK ഓപ്പറേഷൻ കഴിഞ്ഞ് ഹോസ്പിറ്റലിലായിരിക്കുന്നു. ക്രിട്ടിക്കൽ സ്റ്റേജ് ആയിരുന്നു. കർത്താവ് വിടുവിച്ചു. നമുക്ക് അദ്ദേഹത്തെ പ്രത്യേകം പ്രാർത്ഥിക്കാം. ജോർജ് KP ഒരു ആത്മീയ മുന്നേറാൻ പ്രത്യേകം പ്രാർത്ഥിക്കാം. ഈ വിഷയങ്ങളോർത്ത് ഡോക്ടർ സാജിലേക്ക് പ്രാർത്ഥിക്കുന്നതായിരിക്കും. കരുണാസമ്പന്നേ, ഞങ്ങൾ അങ്ങേ വാഴ്ത്തുന്നു, സ്തുതിക്കുന്നു, വന്ദിക്കുന്നു. കർത്താവേ, ഈ നല്ല രാത്രികാലത്തിനായി സ്തോത്രം ചെയ്യുന്നു കർത്താവേ. നന്ദി പറയുന്നു കർത്താവേ. കഴിഞ്ഞ ചില നാളുകളായി ഞങ്ങൾ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്ത ഞങ്ങളുടെ PPCയുടെ മിഷൻ എക്സ്പോ 2022 ആ വലിയ ആ പ്രോഗ്രാമിലേക്ക് ഞങ്ങൾക്ക് എത്തിപ്പെടുവാൻ അങ്ങൊരുക്കിയ നല്ല സാവകാശത്തെ ഓർത്ത് ഞങ്ങൾ സ്തുതിക്കുന്നു. ഈ മീറ്റിംഗ് ഏറ്റവും അനുഗ്രഹമായി തീരുവാൻ അങ്ങ് സഹായിക്കണമേ. പ്രത്യേക ഞങ്ങൾ 3 വ്യക്തികളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ശാരീരികമായ അസ്വസ്ഥതകൾ അനുഭവിക്കുന്ന, പ്രയാസങ്ങൾ അനുഭവിക്കുന്ന വ്യക്തികളെ ഞങ്ങളുടെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുകയാണ്. ഞങ്ങൾ ഇന്ന് രാത്രികാലം ഞങ്ങൾ ഒരുമിച്ച് ഐക്യമായി പ്രാർത്ഥിക്കുമ്പോൾ പ്രിയ മക്കൾക്ക് ആശ്വാസവും വിടുതലും കൊടുക്കുമാറാകണമേ. വലിയ സൗഖ്യം കൊടുക്കുമാറാകണമേ. അങ്ങനെ ആണിപ്പാടുള്ള കരം തൊട്ട് പ്രിയ മക്കളെ സൗഖ്യപ്പെടുത്തുമാറാകണം എന്ന് നിങ്ങളോട് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, സഭ ശ്രദ്ധയോടെ പ്രാർത്ഥിച്ചപ്പോൾ ദൈവം വിടുതൽ കൊടുത്താൽ ഞങ്ങൾ അറിയുന്നു കർത്താവേ. അത് നോർമലായി ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. ഞങ്ങൾ ഒരു പ്രത്യേകമായ വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയല്ല, എപ്പോഴും ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ് കർത്താവേ. അങ്ങയുടെ സന്നിധിയിൽ ഞങ്ങൾ വെക്കുന്ന എല്ലാ അപേക്ഷകളും ഞങ്ങൾക്കായി നിറവടിയായി നിവർത്തിക്കുന്ന നല്ല ദൈവമാണ്. രാത്രികാലം ഞങ്ങൾ അനുഗ്രഹിക്കണമേ, സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രത്യേക തുറന്നുള്ള ശുശ്രൂഷകളെ അങ്ങ് അനുഗ്രഹിക്കണം. ദൈവവരയിൽ പൊതിയുമാറാകണം. പാടുവാൻ ഞങ്ങളെ ബലപ്പെടുത്തിയല്ലോ, പ്രാർത്ഥിപ്പാൻ ശക്തീകരിച്ചല്ലോ. ദൈവവരയിൽ പൊതിയായി സ്തോത്രം ചെയ്യുന്നു. എല്ലാം അങ്ങയുടെ നാമത്തിലും മഹത്വത്തിനായി മാത്രമായിരിക്കാൻ സഹായിക്കണം. എല്ലാം ഞങ്ങൾക്ക് ജീവൻ വെച്ച യേശുക്രിസ്തുവിന്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു. കൃപയോടെ കേൾക്കുമാറാകണമേ. ആമേൻ. പ്രൈസ് ദി ലോർഡ്. നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. അടുത്ത വിഷയം പ്രാർത്ഥിക്കേണ്ടത് ബ്രദർ നോളി തമ്പാൻ കടന്നു വരണം. ഞാൻ വിഷയങ്ങൾ ഇപ്പോൾ പറയുന്നതായിരിക്കും. ജെറിൻ ആൻഡ് ജസ്റ്റിൻ്റെ കുടുംബ ജീവിതത്തോട്ട് പ്രത്യേകം പ്രാർത്ഥിക്കാം. നമ്മുടെ മിഷണറിമാർ ഇന്ന് ഇവിടെ കടന്നു വരേണ്ടവരായിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ സാഹചര്യം കണക്കെടുത്തുകൊണ്ട് അവർ ആയിരിക്കുന്നിടങ്ങളിൽ പ്രാർത്ഥനയോടെ ആയിരിക്കുന്നു. നമ്മുടെ 9 സ്റ്റേറ്റ് പ്രവർത്തിക്കുന്ന, കേരളം ഉൾപ്പെടെ 9 സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന എല്ലാ മിഷണറിമാരോർത്ത്, എല്ലാ ഡിപ്പോ കോർഡിനേറ്റർമാരോർത്ത് നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. നമ്മുടെ എല്ലാ പ്രസിദ്ധീകരണോർത്ത് പ്രത്യേകം പ്രാർത്ഥിക്കാം. ഈ വിഷയങ്ങളോർത്ത് ബ്രദർ നോളി തമ്മ പ്രാർത്ഥിക്കും. ഹല്ലേലൂയ. മഹത്വത്തിന്റെ പ്രത്യാശയായി ഞങ്ങളുടെ കർത്താവേ, ഈ നല്ല ശുഭദിനത്തിനായി ഞങ്ങൾ സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു കർത്താവേ. ലോകം വലിയ പ്രതിസന്ധികളെ അനുഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ കർത്താവേ, ഞങ്ങൾക്ക് നിന്റെ സന്നിധിയിൽ ഒന്നിച്ചു കൂടുവാൻ തന്ന നല്ല
അവസരത്തോട് ഞങ്ങൾ നന്ദി സ്തുതിക്കുകയാണ് പറയുന്നു കർത്താവേ. പ്രത്യേകിച്ച് പ്രാർത്ഥനാ വിഷയത്തെ ദൈവകരങ്ങളിൽ പ്രാർത്ഥിക്കുന്നു കർത്താവേ. ആ പ്രിയ സഹോദരനോർത്ത് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഹല്ലേലൂയ. നിന്റെ മകന്റെ ആവശ്യങ്ങൾ അറിഞ്ഞ് അവിടുന്ന് പ്രവർത്തിക്കുന്നവർക്ക് കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു കർത്താവേ. ഹല്ലേലൂയ. കർത്താവേ, ഞങ്ങളുടെ പ്രസ്ഥാനത്തോട് ചേർന്ന് നിന്നുകൊണ്ട് കർത്താവേ, ഭാരതത്തിന്റെ വിവിധ സംസ്ഥാനങ്ങളിൽ നിനക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന നിന്റെ മക്കളോട് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഹല്ലേലൂയ. ശുശ്രൂഷയിൽ പങ്കെടുക്കുവാൻ പലർക്കും സാധിക്കുന്നില്ലല്ലോ കർത്താവേ. ഹല്ലേലൂയ. കർത്താവേ, ഈ പ്രത്യേക കാലഘട്ടം പലരെയും അകറ്റി നിർത്തുമ്പോൾ കർത്താവേ, ആത്മാവിൽ ഞങ്ങൾ ഒന്നിപ്പിക്കുന്ന ഞങ്ങൾ വാഴ്ത്തുന്നു കർത്താവേ. ഹല്ലേലൂയ. സ്തോത്രം കർത്താവേ. അവിടുന്ന് പ്രവർത്തിക്കുന്നവരുടെ കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു കർത്താവേ. ഹല്ലേലൂയ. ഞങ്ങളുടെ പ്രസിദ്ധീകരണങ്ങൾക്കായി സ്തോത്രം ചെയ്യുന്നു കർത്താവേ. ഞങ്ങളുടെ പ്രസിദ്ധീകരണങ്ങൾ ചെല്ലുന്നിടത്തൊക്കെയും കർത്താവേ, നിന്റെ നാമം കർത്താവേ ഹല്ലേലൂയ വിളിച്ചറിയിക്കുവാൻ കർത്താവേ, നിന്റെ നാമം വലുതായി കാണുവാൻ കർത്താവേ അവിടുന്ന് ഇടയാക്കി തീർക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഹല്ലേലൂയ. ഒരിക്കൽ കൂടി കർത്താവേ, ഇന്നത്തെ കർത്താവേ നടക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളെയും ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് കർത്താവേ, നിന്റെ ദാസനെയും ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവ്. അഭിഷേകം ചെയ്ത് കർത്താവേ ഞങ്ങളുടെ മധ്യത്തിൽ അയച്ചുകൊണ്ട് സ്തോത്രം ചെയ്യുന്നു കർത്താവേ. പ്രാർത്ഥന കേട്ടുകൊണ്ട് സ്തോത്രം യേശു ക്രിസ്തുവിന്റെ വിലയേറിയ നാമത്തിൽ തന്നെ. ആമേൻ. വീണ്ടെടുക്കപ്പെട്ട കൂട്ടമേ, വേഗമുണർന്ന് രക്ഷകന്റെ വേല ചെയ്യുവിൻ. ആമേൻ. വീണ്ടെടുക്കപ്പെട്ട കൂട്ടമേ, വേഗമുണർന്ന് രക്ഷകന്റെ വേല ചെയ്യുവിൻ. അന്ത്യകാലം വന്നടുത്ത് പെന്തക്കോസ്തിൻ വേലയാല്, അന്ത്യകാലം വന്നടുത്ത് പെന്തക്കോസ്തിൻ വേലയാല്, ചന്തമോടെ വേല തീർത്ത സ്വന്തം നാട്ടിൽ പോയിടാമേ. ചന്തമോടെ വേല തീർത്ത സ്വന്തം നാട്ടിൽ പോയിടാം. വീണ്ടെടുക്കപ്പെട്ട കൂട്ടമേ, വേഗമുണർന്ന് രക്ഷകന്റെ വേല ചെയ്യുവിൻ. പ്രൈസ് ദി ലോർഡ്. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഈ സമയത്ത് ഈ മീറ്റിംഗ് ഉദ്ഘാടനം ചെയ്യുവാൻ എത്രയും സ്നേഹവും ബഹുമാനമുള്ള ജോയ് പുൽക്കുട്ടി അച്ഛനെ ക്ഷണിച്ചുകൊള്ളുന്നു. പ്രിയക ദൈവത്തിന് സ്തുതി. വേദിയിൽ ഉപവിഷ്ടരായിരിക്കുന്ന മുഖ്യപ്രഭാഷകൻ അത്രയും ആദരണീയനും സ്നേഹവാനുമായ പാസ്റ്റർ പി കെ തോമസ്, പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകുകയും മധ്യസ്ഥ പ്രാർത്ഥന സമർപ്പിക്കുകയും ചെയ്ത സഹോദരന്മാരെ, വേദപുസ്തകം വായിച്ച് വ്യാഖ്യാനിച്ച സഹോദരി ശോഭ ജോർജ്, മനോഹരമായ ഗാനങ്ങൾ ആലപിച്ച് നമ്മെ ധന്യമാക്കുന്ന EGM വോയിസ്, ഇതിന് നേതൃത്വം നൽകുന്ന ഇതിൻ്റെ സംഘാടകരെ, നിങ്ങൾക്ക് ഏവർക്കും ക്രിസ്തുയേശുവിൽ എൻ്റെ സ്നേഹവന്ദനം. കോവിഡ് വ്യാപന കാലഘട്ടത്തിൽ പ്രതിസന്ധികളും പ്രയാസങ്ങളും വെല്ലുവിളികളും ഉണ്ടായിരുന്നു എന്നത് സത്യമായിരുന്നു. 2019 ഡിസംബറിന് ശേഷം ലോകം എങ്ങോട്ട് എങ്ങനെ യാത്ര ചെയ്യുമെന്നുള്ള ആശങ്ക നമ്മുടെ ഏവരുടെയും മനസ്സിൽ വളരെയേറെ നമ്മെ കലുഷിതമാക്കി തീർത്തു. 2020 കഴിയുമെന്ന് കരുതി, 2021 കഴിയുമെന്ന് കരുതി, 21 സമാപനത്തിലൊരു ആശ്വാസമൊക്കെ നമുക്കുണ്ടായെങ്കിൽ 22 വീണ്ടും വലിയ ഒരു പ്രതിസന്ധിയിൽ എത്തിച്ചു നിൽക്കുകയാണ്. ആ പ്രതിസന്ധിയുടെ മധ്യത്തിലും വലിയ ആഘോഷങ്ങൾ അല്ലെങ്കിൽ വലിയ രീതിയിൽ നടത്താൻ ഉദ്ദേശിച്ച കാര്യം ചെറിയ രീതിയിലെങ്കിലും നടത്തുവാൻ സാധ്യമായത് ദൈവത്തിൻ്റെ വലിയ പദ്ധതിയുടെ ഒരു അടയാളമാണ്. പല മേഖലകളിലും സാധ്യമാകാതെ വരുമ്പോൾ ഇതെങ്ങനെ മുൻപോട്ട് പോകണമെന്ന ചിന്ത നിങ്ങളുടെ ഇടയിൽ ഉണ്ടായിട്ടുണ്ടാകാം. ഞാനും അതുതന്നെയാണ് ചിന്തിക്കുന്നത്. കഴിഞ്ഞ ഞായറാഴ്ച പാലക്കാട് ജില്ലയിൽ ആരാധനയെല്ലാം ഓൺലൈനിലാക്കണമെന്ന് പറഞ്ഞ ഒരു സാഹചര്യം. ഓൺലൈനിലാക്കുമ്പോൾ നിങ്ങൾക്കും അറിയാം, എനിക്കും അറിയാം, ആരാധനയ്ക്ക് നേതൃത്വം നൽകുന്ന മുൻപിൽ ആളുകളില്ലാതെ വരുമ്പോൾ ഉണ്ടാകുന്ന മാനസിക വ്യഥ. പക്ഷെ ഇവിടെ ആ വ്യഥയെ അതിജീവിച്ചുകൊണ്ട് ഈ ചെറിയ ഒരു തട്ടിൻപുറത്ത് ഇത്രയും മനോഹരമായ രീതിയിൽ ദൈവം ഒരുക്കി എന്നത് നമ്മുടെ ആരുടെയും എടുക്കല്ല, മറിച്ച് ദൈവത്തിൻ്റെ പദ്ധതിയുടെ ഒരു നടത്തിപ്പാകുന്നു, അതിൻ്റെ സാക്ഷ്യമാകുന്നു. അതിനെ ഒരുക്കിയ ദൈവത്തെ നമുക്ക് മുന്നമേ മഹത്വപ്പെടുത്താം. ഈ വർഷത്തെ നമ്മുടെ ചിന്താവിഷയം നമുക്ക് ഏവർക്കും അറിയാം. ഈ നാളിൽ നിൻ്റെ സമാധാനത്തിനുള്ള ഇത് നീയും അറിഞ്ഞിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു. വർഷങ്ങൾക്ക് മുൻപ് യേശുക്രിസ്തു യെരുശലേമിലേക്ക് പ്രവേശിക്കുമ്പോൾ തൻ്റെ ജയകരമായ ദേവാലയ അല്ലെങ്കിൽ യെരുശലേം ദേവാലയത്തിലേക്കുള്ള, യെരുശലേം പട്ടണത്തിലേക്കുള്ള പ്രവേശന സമയത്ത് യെരുശലേമിനെ കണ്ട് വിലപിക്കുന്ന ഒരു വിലാപമാണ് ഈ വാക്യം. നമുക്ക് ഏവർക്കും അറിയാം. ഞാൻ കൂടുതൽ അതിനെക്കുറിച്ച് പറയുന്നില്ല.
നൂറ്റാണ്ടുകൾക്ക് മുൻപ് യെരുശലേമിനെ കുറിച്ചാണ് പറഞ്ഞത്. പക്ഷെ ഇന്ന് നമ്മോട് പറയുന്നൊരു വാക്യമാണ്. നമ്മുടെ സമാധാനമെല്ലാം നഷ്ടപ്പെട്ട ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ കയ്യിലിരിക്കുന്ന 3 ഇഞ്ച് നീളവും 2 ഇഞ്ച് വീതിയുള്ള സാധനം ഒരു കാലഘട്ടത്തിൽ വളരെയേറെ പ്രതിസന്ധിയും പ്രയാസവും ഉണ്ടാക്കി തുടങ്ങിയ ഒരു സംഭവമാണ്. ഇന്നും മോശമൊന്നുമില്ല. ചെറിയ ഒരു സംഭവമാണ്, ചെറിയൊരു ഉപകരണമാണ്. ഞാനൊക്കെ ഒത്തിരി പ്രസംഗിച്ചതായിരുന്നു, കുട്ടികൾക്ക് മൊബൈൽ കൊടുക്കരുത്, മൊബൈൽ കൊടുക്കരുത്, മൊബൈൽ കൊടുക്കരുത്. ഇപ്പോൾ തിരിച്ചാണ് പറയുന്നത്, കുട്ടികൾക്ക് മൊബൈൽ കൊടുക്കൂ, മൊബൈൽ കൊടുക്കൂ എന്ന്. അത്രമാത്രം സ്വാധീനം ഉള്ള ഒരു ഉപകരണമായി മാറിയിരിക്കുന്നു മൊബൈൽ. അതിലൂടെയും നമുക്ക് സുവിശേഷം പറയാൻ സാധിക്കുന്നത് മറ്റൊരു വിജയമാണെങ്കിൽ തന്നെയും ഇന്ന് സമാധാനം എവരുടെയും നഷ്ടപ്പെട്ടിരിക്കുകയാണ്. യെരുശലേമിനെ കുറിച്ച് യേശുക്രിസ്തു വിലപിച്ചുവെങ്കിൽ ഇന്ന് നാം നമ്മെക്കുറിച്ചും ദൈവം നമ്മെക്കുറിച്ച് വിലപിക്കുകയാണ്. നമ്മുടെ സമാധാനത്തെക്കുറിച്ച് നീ അറിഞ്ഞിരുന്നുവെങ്കിൽ. ഇന്ന് നമുക്ക് ആർക്കും സമാധാനം, ഇവിടെ ഇരിക്കുന്ന ആർക്കും സമാധാനമില്ല. സമാധാനം ഉണ്ടായിരുന്നെങ്കിൽ ഈ സാധനം ഇടുമായിരുന്നില്ല. ഞാൻ കുറച്ചു കാലത്ത് ഇട്ടേർന്നില്ല, കാരണം എനിക്കൊരു പ്രശ്നം ചിന്ത ഉണ്ടായിരുന്നില്ല, എന്തിനതിൻ്റെ ആവശ്യമൊന്നുമില്ല. പക്ഷെ പിന്നീട് ഞാനിട്ടില്ലെങ്കിൽ അത് എനിക്ക് മാത്രമല്ല മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുമെന്നൊരു ചിന്ത എൻ്റെ സമാധാനം കൂടി ഇല്ലാണ്ടാക്കി. ഇത് കുറച്ച് നേരം ഇടാൻ പറ്റില്ല, അപ്പോൾ തന്നെ എനിക്ക് ഊരം ശ്വാസം മുട്ടുകയാണ്. പക്ഷേ ഇന്ന് എല്ലാവരും അസമാധാനത്തിലാണ്. എവിടെയാണ് സമാധാനമുള്ളത്? സമാധാനമുള്ളത് ദൈവസന്നിധിയിൽ മാത്രമേ ഉള്ളൂ. ദൈവം എവിടെയാണ്? നമ്മിൽ തന്നെയുണ്ട്. ആ ദൈവത്തെ കണ്ടെത്തുവാൻ നമുക്കിന്ന് സമയമില്ല. പലപ്പോഴും നമ്മൾ മറ്റുള്ളവരുടെ ഇടയിൽ, മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെട്ടുകൊണ്ടാണ് നമ്മൾ കാര്യങ്ങൾ നീങ്ങുന്നത്. കഴിഞ്ഞ ദിവസം ഈ കുന്നംകുളം മേഖലയുടെ പ്രത്യേകത, കുന്നംകുളം അങ്ങാടികളുടെ പ്രത്യേകതയാണ്. കഴിഞ്ഞ ദിവസം ഒരു വീട്ടിൽ ചെന്ന് പറഞ്ഞാണ്, എൻ്റെ വീട്ടിൽ അരി വെന്തില്ലെങ്കിലും വേണ്ടില്ല, അയൽവക്കത്ത് എന്തുണ്ടാക്കുന്നു എന്ന് അന്വേഷിക്കുവാൻ അവൻ്റെ സമാധാനത്തിൽ തലകെടുത്തി അസമാധാനം ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ആളുകളാണ് മുഴുവൻ. ഞാൻ കുന്നംകുളത്താരെ കുറിച്ച് പറഞ്ഞല്ല, അങ്ങനെ ഒരു കേൾവി കേട്ടു. ഇന്ന് മനുഷ്യൻ കുന്നംകുളത്ത് മാത്രം എല്ലായിടത്തും തന്നെ അവസ്ഥ. എനിക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ആ ബുദ്ധിമുട്ട് പരിഹരിക്കാനുള്ള പരിശ്രമത്തിലല്ല, മറിച്ച് അന്യൻ്റെ ബുദ്ധിമുട്ട് എത്രമാത്രം പ്രയാസം കൂടുതലുണ്ടാക്കാൻ സാധിക്കും, അവൻ എത്ര അസ്വസ്ഥനാക്കാൻ സാധിക്കുമെന്ന് നടന്ന് പ്രവർത്തിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ജീവിക്കുമ്പോൾ നമ്മുടെ ആശ്വാസം, നമ്മുടെ സമാധാനം നമുക്ക് ലഭിക്കുന്നത് ക്രിസ്തുവിൽ മാത്രമാണ്. സങ്കീർത്തനം വായിച്ചെത്ര പേരത് മനസ്സിൽ ഓർത്തു എന്ന് എനിക്കറിയില്ല. യഹോവയിൽ മാത്രമേ ആശ്രയമുള്ളൂ. ഏത് രോഗവും അവസാനം പറയുന്ന ഒറ്റ വാക്യമേ ഉള്ളൂ. ഏത് രോഗത്തിൻ്റെ അവസ്ഥയിൽ പോയാലും അവസാനം വൈദ്യന്മാർ പറയുന്നൊരു വാക്യമുണ്ട്. എന്താണ്? ഞങ്ങളെക്കൊണ്ട് പറ്റാവുന്നെല്ലാം ഞങ്ങൾ ചെയ്തു തീർത്തു. ഇനി ആർക്കാ ബാക്കിയുള്ളത്? ദൈവത്തിൽ. ആശ്വാസം ദൈവത്തിൽ മാത്രമേ ഉള്ളൂ. അതിൻ്റെ ഉറവിടം നമ്മൾ പാടുന്നില്ല. ആശ്വാസത്തിൻ ഉറവിടമാം ക്രിസ്തു നിന്നെ വിളിച്ചിടുന്നു, നിന്നെ വിളിച്ചിടുന്നു. ആശ്വാസത്തിൻ്റെ ഉറവിടമായ ക്രിസ്തു വിളിക്കുമ്പോൾ ആ ആശ്വാസത്തെ കണ്ടെത്തുവാൻ കഴിയാതെ മറ്റു പല ആശ്വാസത്തിൻ്റെ പിന്നാലെ പോകുന്നൊരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. അവിടെ യേശുക്രിസ്തു പറയുന്നത്, ഈ നാളിൽ നിന്റെ സമാധാനത്തിൽ നീ അറിഞ്ഞിരുന്നുവെങ്കിൽ. അതുകൊണ്ട് സമാധാനം ഇന്ന് ആർക്കുമില്ല. എന്താണ് സമാധാനം? ദൈവം നമ്മിൽ വസിക്കുമ്പോൾ, ദൈവത്തിൻ്റെ ആത്മാവ് നമ്മിൽ വസിക്കുമ്പോൾ, ദൈവത്തിൻ്റെ സ്നേഹം നമ്മിൽ വസിക്കുമ്പോൾ, ദൈവ വചനം നമ്മിൽ വസിക്കുമ്പോൾ സമാധാനമുണ്ടാകും. ആ സമാധാനം എങ്ങോട്ടാണ് നടക്കുന്നത്? മുൻപോട്ടുള്ള യാത്രയെ ധന്യമാക്കുന്ന തരത്തിലേക്ക് നമ്മെ കൊണ്ടെത്താൻ സഹായിക്കുകയും ചെയ്യും. ഒരുപക്ഷെ ഈ സമാധാനം നമ്മിൽ തന്നെയുള്ള സമാധാനം കണ്ടെത്തുവാൻ നമുക്ക് സാധ്യമാകുന്നു. ഇന്ന് കുടുംബങ്ങൾ തമ്മിൽ ബന്ധങ്ങൾ പ്രയാസങ്ങളാണ്. ഭാര്യയും ഭർത്താവും തമ്മിൽ മിണ്ടുന്നില്ല. എന്താ കാരണം എന്നറിയാം? ഈ ഒരു സാധനം കാരണം. രണ്ട് ഭാഗത്തേക്ക് തിരിഞ്ഞു കിടക്കുകയാണ്. ഞാൻ കുറച്ചു കാലം വിദേശത്തുണ്ടായിരുന്നു. വിദേശക്കാര്യം പറയാൻ വേണ്ടിയിട്ട് പറഞ്ഞതല്ല. പാർക്കിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ കണ്ടൊരു കാര്യം, ഭാര്യയും ഭർത്താവും പാർക്കിൽ വന്ന് പായിട്ടിരിക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ ഭാര്യയും ഭർത്താവും പിള്ളേരും പാർക്കിൽ പോയി കഴിഞ്ഞാൽ അവർ കുത്തിയിരുന്ന് കുറേ സാധനങ്ങളൊക്കെ പറക്കി തിന്ന് വിശേഷങ്ങളൊക്കെ പറഞ്ഞിരിക്കുകയായിരിക്കും. ഇവിടെ ഭാര്യയും ഭർത്താവും പാർക്കിൽ വന്നിരുന്ന്, ഭാര്യ തെക്കോട്ടും ഭർത്താവ് വടക്കോട്ടും. എനിക്കപ്പോൾ ഓർമ്മ വന്നത് അബ്രഹാം ലോത്തിനോട് പറഞ്ഞ കഥയാണ്. നീ കിഴക്കോട്ടെങ്കിൽ ഞാൻ പടിഞ്ഞാട്ട്, നീ തെക്കോട്ടെങ്കിൽ ഞാൻ വടക്കോട്ട്. ഭാര്യ തെക്കോട്ടും ഭർത്താവ് വടക്കോട്ടിരുന്ന് ഈ മൊബൈലിൽ നിന്ന് തോണ്ടുകയാണ്. അപ്പം ഞാൻ ആലോചിച്ചു, പിന്നെ എന്തിനാ അവർ ഇവിടേക്ക് വന്നത്? ഭാര്യയും ഭർത്താവും ഒരല്പം സമയം ചെലവഴിച്ച് കൊച്ചു വർത്താനങ്ങൾ പറഞ്ഞിരിക്കാൻ വന്നവർ ഈ സാധനം തോണ്ടിയിരിക്കുകയാണ്. നമ്മുടെ സമാധാനം ഇന്ന് നഷ്ടമായിരിക്കുന്നത് പ്രാർത്ഥനയില്ലാത്ത ജീവിതാനുഭവമാണ്. ഇന്ന് കുടുംബങ്ങളിൽ പ്രാർത്ഥനയില്ല. പണ്ട് കാലങ്ങളിൽ എനിക്ക് കഴിഞ്ഞ ദിവസം പറഞ്ഞു കേട്ടു ഒരു അപ്പച്ചൻ, പണ്ട് കാലങ്ങളിൽ കുടുംബത്തിൽ ഒന്നിച്ചിരുന്ന് പ്രാർത്ഥിക്കുന്ന ഒരു ശൈലി ഉണ്ടായിരുന്നു. ഞാൻ ചെറുപ്പത്തിലൊക്കെ അങ്ങനെയായിരുന്നു. അച്ചാച്ചന്മാരുടെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ സന്ധ്യയ്ക്ക് ഒരു പ്രാർത്ഥനയുണ്ട്. ഞാനത് പലപ്പോഴും പറയാറുള്ളൊരു കാര്യമാണ്. 4 മണിയാകുമ്പോഴേക്കും ഞങ്ങളുടെ പ്രായത്തിലുള്ള 6 വയസ്സിന് മേലെ 5 വയസ്സിന് മേലെ സകലരും കുളിപ്പിച്ച് 5 മണിയാകുമ്പോഴേക്കും എല്ലാവരും ക്ലിയർ ഔട്ടായി അവർ.
പിന്നെ കളിക്കാൻ പാടില്ല, പിന്നെ മിണ്ടാതെ വീട്ടിൽ മുൻപിൽ ഇരുന്നോണം. 5 മണി കഴിഞ്ഞാൽ 6 മണിയാകുമ്പോൾ കുട്ടികളുടെ ഒരു പ്രാർത്ഥനയുണ്ട്. നിങ്ങൾക്ക് എത്ര പേർക്ക് അറിയുമെന്നല്ലേ? സന്ധ്യയായി വിളക്കു വെച്ചു യേശുവേ വരണമേ, എന്നെ നല്ല കുട്ടിയാക്കി എൻ്റെ ഉള്ളിൽ വസിക്കുക. ഒരു പാട്ടുണ്ട്. ആ പാട്ടൊരു 10-14 ഒരു പാലപ്പടക്കം പോലെയാണ്. അത് പാടിക്കഴിഞ്ഞാൽ കുട്ടികളുടെ പ്രാർത്ഥന കഴിഞ്ഞു. അപ്പം പറയും എല്ലാവർക്കും ഭക്ഷണം കൊടുത്തോളാം. കുട്ടികൾ ഫ്രീ ആയി. വൈകുന്നേരം ഭർത്താക്കന്മാർ, പുരുഷന്മാർ, സ്ത്രീകൾ അടുക്കളപ്പണിയും കൃഷിപ്പണിയും കഴിഞ്ഞാൽ ഒരു വൈകുന്നേരം 9 മണിയാകുമ്പോൾ എല്ലാവരും കൂടും. പിന്നെ പാട്ടും പ്രാർത്ഥനയും നമസ്കാരമൊക്കെ നടത്തുക. ഇന്ന് അത്തരത്തിലുള്ള പ്രാർത്ഥന എവിടെയില്ല. ഇന്ന് മക്കൾ മക്കളുടെ വഴിക്ക് പ്രാർത്ഥിക്കുന്നു, ഭാര്യ ഭാര്യയുടെ വഴിക്ക് പ്രാർത്ഥിക്കുന്നു, ഭർത്താവ് പ്രാർത്ഥിക്കാൻ ഉണ്ടായാൽ കൊള്ളാം. സമാധാനം നഷ്ടമായി, ആശ്വാസം നഷ്ടമായി. അതുകൊണ്ടാണ് ഇന്ന് സമാധാനമില്ലാതെ നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് യേശു ക്രിസ്തു നമ്മോട് പറയുന്നത്, ഇത് യെരുശലേമിനെ കുറിച്ചാണ് പറഞ്ഞെങ്കിൽ ഇന്ന് ക്രിസ്തു നമ്മോട് പറയുകയാണ്, നീ നിന്റെ സമാധാനത്തിൽ നീയും അറിഞ്ഞിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു. നിന്റെ സമാധാനം എവിടെയാണ്? ക്രിസ്തുവിലാകും, ദൈവത്തിലാകും. ദൈവത്തെ അല്ല നമ്മൾ അന്വേഷിക്കുന്നത്. ഇവിടെ ചേച്ചി പറയുകയുണ്ടായി, പണത്തിൻ്റെ പിന്നാലെ, സ്ഥാനമാനങ്ങളുടെ പിന്നാലെ, അധികാരത്തിൻ്റെ പിന്നാലെ നമ്മളെല്ലാം പോകുന്നത് അവിടെയാണ് സമാധാനം എന്നാണ്. പക്ഷെ അവിടെ ഒന്നും സമാധാനം ഉണ്ടാകുന്നത് അതിൽ ശാശ്വതമല്ല. താൽക്കാലിക സമാധാനം മാത്രമേ ഉള്ളൂ. താൽക്കാലിക സമാധാനം നമുക്ക് നൽകുന്നത് സുഖവും സന്തോഷവുമല്ല, മറിച്ച് ദുഃഖവുമാകുന്നു. എന്നാൽ ഞാൻ നൽകുന്ന സമാധാനം ലോകം തരുന്ന സമാധാനമല്ല. ഞാൻ തരുന്ന സമാധാനം, ഞാൻ പറയുന്ന ജോയിയല്ല, ഞാൻ തരുന്ന സമാധാനം, ക്രിസ്തു പറഞ്ഞു ഞാൻ തരുന്ന സമാധാനം ലോകം തരുന്ന സമാധാനമല്ല. ലോകം തരുന്ന സമാധാനം ഡിമാൻഡ്സ് ഉണ്ടാകും. ദൈവസ്നേഹത്തിൻ്റെ പ്രത്യേകത ആണ്. ഇവിടെ ഇരുന്ന് പാസ്റ്റർമാർ പറയാൻ പോകുന്നത് തന്നെയാണ്. ദൈവസ്നേഹം അൺകണ്ടീഷണലാണ്. അപ്പോൾ ഡിമാൻഡ്സ് ഒന്നുമില്ല. ഇവിടെ ഞാൻ വളർത്തുന്ന എൻ്റെ മകനോട് ഇടയ്ക്ക് പറയും, വലുതായനെ നോക്കുന്നില്ല, ഉറപ്പൊന്നുമില്ല, കണ്ടീഷനാണ്. കുറച്ച് കഴിഞ്ഞാൽ പറയും, നിന്നെ എത്ര കാലം നോക്കിയുണ്ടാക്കിയത് നിൻ്റെ കൈയാണോ കാലാണോ മൂക്കാണോ വളരെ നോക്കിയുണ്ടാക്കി. നമ്മൾ ഡിമാൻഡുകൾ ചെയ്യുകയാണ്. മക്കൾ ഡിമാൻഡ് ചെയ്യണം നമ്മളതിനെ. എന്തെങ്കിലും വാങ്ങാൻ പോകണമെങ്കിൽ പറയും 10 രൂപയ്ക്ക് 5 രൂപ കമ്മീഷൻ തന്നാൽ ഞാൻ സാധനം മേടിക്കാം. ഇപ്പോഴത്തെ കാലത്ത് പിന്നെ കമ്മീഷൻ്റെ കാര്യമില്ല, നേരിട്ട് എടുത്തുകൊണ്ട് പോകാണ്. പണ്ടൊക്കെ അങ്ങനെയായിരുന്നു. ഡിമാൻഡ്സ് ആണ് നമ്മുടെ. പക്ഷെ ദൈവത്തിൻ്റെ സ്നേഹത്തിന് ഡിമാൻഡില്ല. ദൈവം ഒരിക്കലും ഡിമാൻഡ് ചെയ്യുന്നില്ല. ആ സമാധാനം, ആ സ്നേഹം ലഭ്യമാകണമെങ്കിൽ തിരിച്ചു വരേണ്ടിയിരിക്കുന്നു. ഒരു യു ടേൺ. ഇന്ന് യു ടേൺ നമുക്കില്ല. പുതിയ തലമുറ യു ടേണിലേക്ക് ഇല്ല. ഒരു സോറി പറയാൻ പുതിയ തലമുറ തയ്യാറല്ല. പണ്ട് കാലങ്ങളിൽ ഒരു തെറ്റ് പറ്റിയാൽ സോറി പറയാനുണ്ടായിരുന്നു. ആ സോറി പറയുമ്പോൾ ഒരു സമാധാനം ഉണ്ടായിരുന്നു. ഇത് ധാർഷ്ട്യത്തിൻ്റെ, അഹങ്കാരത്തിൻ്റെ, പ്രതികാരത്തിൻ്റെ, ടി വിയിലായാലും വാട്സപ്പിലായാലും കാർട്ടൂണായാലും ഒക്കെ കാണുന്ന പ്രതികാരത്തിൻ്റെയാണ്. പണ്ട് കാലങ്ങൾ അതായിരുന്നില്ല. ഈ പ്രതികാരത്തിൽ നിന്ന് മാറി ദൈവത്തിലേക്ക് മടങ്ങി വരേണ്ടിയിരിക്കുന്നു. ഒരുപക്ഷെ ഞാൻ വിചാരിക്കുന്നത് ഈ കൊറോണ കാലം അകറ്റിയെങ്കിൽ, ശാരീരികമായി അകറ്റിയെങ്കിൽ ബന്ധങ്ങൾക്ക് അകലം വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ കൊറോണ ഒന്നുകൂടി അകറ്റി. ഇപ്പം എല്ലാവരുടെ ഉള്ളിൽ ആഗ്രഹമുണ്ട്. എന്താണെന്നറിയാമോ? ഒന്ന് കൂടി വന്നാൽ നന്നായിരുന്നു. ഇല്ലയെന്ന് പറയാൻ പറ്റില്ല. കല്യാണം കൂടാൻ പറ്റുന്നില്ല, പെരകുദവസം കൂടാൻ പറ്റുന്നില്ല, മാമോദീസ കൂടാൻ പറ്റുന്നില്ല, മരണ ശുശ്രൂഷ കൂടാൻ പറ്റുന്നില്ല, ഒരു പാർട്ടി കൂടാൻ പറ്റുന്നില്ല, ബർത്ത്ഡേ പാർട്ടി കൂടാൻ പറ്റുന്നില്ല. എല്ലാം ആശങ്കയാണ്. പണ്ട് എന്തായിരുന്നു? പോകാൻ നേരം ഉണ്ടായിരുന്നതിന് താല്പര്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ കൂടിയാൽ കൊള്ളാമെന്നൊരു തരത്തിലേക്ക് മാറിയിരിക്കും. സമാധാനം നഷ്ടപ്പെട്ടിടത്ത് നമുക്ക് തിരിച്ചു വരാം. എവിടെ? ദൈവത്തിലേക്ക്. അവനിൽ മാത്രമേ സമാധാനമുള്ളൂ. ആ സമാധാനം മരണം വരെ നിലനിൽക്കുന്ന സമാധാനമാണ്. പ്രതിസന്ധികളുണ്ടായാലും, പ്രയാസങ്ങളുണ്ടായാലും, രോഗങ്ങളുണ്ടായാലും, കഷ്ടതയുണ്ടായാലും സമാധാനം നൽകുന്നവൻ ശാശ്വതമായ സമാധാനമാണ്. ആ സമാധാനം ആർക്കും എടുത്തു മാറ്റുവാൻ സാധിക്കില്ല. ഒരു സർക്കാരിന് എടുത്തു മാറ്റാൻ പറ്റില്ല, ഒരു പാർട്ടിക്ക് എടുത്തു മാറ്റാൻ പറ്റില്ല. അത് നൽകുന്ന ദൈവിക സമാധാനം ഒരു സഭയ്ക്ക് എടുത്തു മാറ്റാൻ പറ്റില്ല. ആ സമാധാനത്തിലേക്ക് നമുക്ക് തിരിച്ചു വരേണ്ടിയിരിക്കുന്നു. അതാണ് യേശു ക്രിസ്തു പറഞ്ഞത്, ഈ നാളിൽ നിന്റെ സമാധാനത്തിലുള്ളത് നീയും അറിഞ്ഞുവെങ്കിൽ കൊള്ളാമായിരുന്നു. നാം ആ സമാധാനത്തെ അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. എവിടെയാണ് നഷ്ടപ്പെട്ടിരിക്കുന്ന സമാധാനം? ഞാനും എൻ്റെ ദൈവമായുള്ള ബന്ധത്തിൽ ഒരു വിള്ളലുണ്ടായിട്ടുണ്ടോ? ഞാനും എൻ്റെ കുടുംബമായ ബന്ധത്തിൽ ഒരു വിള്ളലുണ്ടായിട്ടുണ്ടോ? ഞാനും എൻ്റെ മക്കളുമായ ബന്ധത്തിൽ വിള്ളലുണ്ടായിട്ടുണ്ടോ? എൻ്റെ സമാധാനം എങ്ങനെയാണ് നഷ്ടമായത്? യെരുശലേം അഹങ്കാരത്തിൻ്റെയും ധാർഷ്ട്യത്തിൻ്റെയും അവസ്ഥയിൽ വന്നപ്പോഴാണ് സമാധാനം നഷ്ടമായത്. പിന്നീട് കാണുന്നുണ്ട് അവസാന ഭാഗം, 19-ാം അധ്യായത്തിന്റെ അവസാന ഭാഗം, ദേവാലയം ശുദ്ധീകരിക്കുകയാണ്. അതുകൊണ്ടായിരുന്ന കച്ചവടങ്ങളൊക്കെ തല്ലിമറിച്ച് എൻ്റെ ആലയം പ്രാർത്ഥനാലയമാകുന്നു എന്ന് പറയുന്ന ക്രിസ്തുവിൻ്റെ വീരപ്രവൃത്തിയെക്കുറിച്ചാണ് പിന്നീട് കാണുന്നത്. ക്രിസ്തു കരഞ്ഞ 2 പ്രാവശ്യമാണെന്ന് പറയാം. ഒന്ന് യെരുശലേമിനെ ഓർത്തും, രണ്ടാമത് ലാസറിൻ്റെ കല്ലറയ്ക്കലും പ്രധാനമായിട്ട് കണ്ണുനീർ വാർക്കുന്ന പ്രയാസം. പിന്നെ ഗത്സമേൽ കരയുന്നുണ്ട്. പ്രധാനമായും ഈ 2 കാര്യം യേശുക്രിസ്തുവിൻ്റെ ജീവിതത്തിൽ മൊത്തം അന്യർക്ക് വേണ്ടി തന്നെയായിരുന്നു. സ്വന്തമായി ഒന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് കുരിശുമായി പോകുമ്പോൾ പറയുന്നത്, നിങ്ങൾ എന്നെ ചൊല്ലി കരയേണ്ട, നിങ്ങളെ ചൊല്ലിയും നിങ്ങളുടെ മക്കളെ ചൊല്ലിയും. കൺസേൺ മറ്റുള്ളവരെ കുറിച്ചായിരുന്നു.
സമാധാനമുള്ളവർക്ക് മാത്രമേ മറ്റുള്ളവരെ കരുതാൻ കഴിയുകയുള്ളൂ. ഇത് നമുക്ക് മറ്റുള്ളവരെ കരുതുവാൻ സാധ്യമാകണമെങ്കിൽ അവൻ നൽകുന്ന സമാധാന ജീവിതത്തിൽ അർത്ഥവത്താക്കി തീർക്കുവാൻ ആ സമാധാനത്തിൻ്റെ ക്രൂശേറ്റുകൊണ്ട് കടന്നു പോകാൻ നമുക്ക് സാധ്യമാണ്. 2022 ആരംഭത്തിൽ തന്നെ നിങ്ങൾക്ക് സാധിച്ചതിൽ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. ഇതിനെ ചെറിയൊരു വേദിയല്ല പ്രശ്നം. സ്മോൾ ഈസ് ബ്യൂട്ടിഫുൾ എന്ന് ഇംഗ്ലീഷ് ചൊല്ലുണ്ട്. ചെറുത് മനോഹരവും സുന്ദരവും ശ്രേഷ്ഠവുമാകുന്നു. ആ ശ്രേഷ്ഠത ലോകമൊക്കെയിലും കാണുവാൻ 22 വർഷം പിന്നിടുമ്പോൾ അത് ചെറിയൊരു കാലഘട്ടമല്ല. 22 വർഷം അതിൻ്റെ പുറകിലുള്ള അധ്വാനം, ആ അധ്വാനത്തിന് പുറകെ ദൈവത്തിന് നടത്തിപ്പ്, പരിശുദ്ധാത്മാവ് നടത്തിക്കൊണ്ടുവരുന്ന പല സഭയിലെ ആളുകൾ ഒന്നിച്ചു നിന്ന് പോകുമ്പോൾ ഉണ്ടാകാവുന്ന പ്രതിസന്ധികൾ അതിജീവിച്ചുകൊണ്ട് ഇത്രയും നടത്തിയെങ്കിൽ ദൈവം ജീവനുള്ളവനാകുന്നു. അതുകൊണ്ട് ജീവനുള്ള ദൈവം എന്ന് പറയുന്നത്, അതുകൊണ്ട് കയ്യിലെ പുസ്തകത്തിന് ജീവനുള്ള വേദപുസ്തകം എന്ന് പറയുന്നു, സത്യവേദപുസ്തകം ജീവനുള്ള പുസ്തകം എന്ന് പറയുന്നു. ആ ജീവനുള്ള ദൈവത്തിൻ്റെ പിന്നിൽ ആശ്രയിച്ചുകൊണ്ട് ആ സത്യത്തിൽ, ആ സമാധാനത്തിൽ യാത്രയാകുവാൻ ഈ പ്രസ്ഥാനത്തിന് സാധ്യമാകട്ടെ. നേതൃത്വങ്ങൾ മക്കൾക്ക് സാധ്യമാകട്ടെ. പ്രസംഗിക്കുന്ന ബഹുമാനപ്പെട്ട പാസ്റ്റർ ബ്രദറിനെയും തുടർന്ന് സംസാരിക്കുന്ന മക്കൾക്കും ദൈവത്തിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും നൽകട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഈ കൂട്ടായ്മയുടെ 22ാം വാർഷികം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി ദൈവനാമത്തിൽ അറിയിക്കുന്നു. ഇതിൽ ക്ഷണിച്ച എൻ്റെ ഭാരവാഹികളോട് നന്ദി അറിയിക്കുന്നു. ഞാൻ താമസിക്കുന്നത് വടക്കാഞ്ചേരിയാണ്. എന്നോട് ഷായിച്ചാണ് പറഞ്ഞാൽ കൃത്യം 6 മണിക്ക് തുടങ്ങുമെന്ന് പറഞ്ഞ് ഞാൻ 55-നോട് വന്നതാണ്. ഇപ്പോൾ സമയം 8 മണി കഴിഞ്ഞു. എനിക്ക് തിരിച്ചു പോകണം. എനിക്ക് ക്ഷമിക്കണം. പാസ്റ്ററിൻ്റെ പ്രസംഗം കേൾക്കുന്ന ആഗ്രഹമുണ്ട്. പക്ഷേ എനിക്ക് ഈ രാത്രി യാത്ര ഒരല്പം ബുദ്ധിമുട്ടുണ്ട്. പനി മാറി, ചുമയും ജലദോഷം മാറി വരുന്നല്ലോ. ഷായിച്ചാട്ടൻ നൽകിയ വാക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ തിരിച്ചെത്തിയത്. ഞാൻ കേൾക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഞാൻ പിന്നീട് എപ്പോഴേലും കേട്ടോളാം. ക്ഷമിക്കണം. ഞാൻ കുറച്ച് കഴിഞ്ഞ് അങ്ങ് പോവും. നിങ്ങളെന്നോട് ക്ഷമിക്കണം. ഞാൻ താമസിക്കുന്നത് വടക്കാഞ്ചേരിയാണ്, ശുശ്രൂഷ ചാലിശ്ശേരി. നിങ്ങൾക്കേവർക്കും ഈ പുതിയ വർഷം പ്രതീക്ഷയുടെ, ഇന്ന് വാക്യ അതായിരുന്നു, പ്രത്യാശയുടെ ദിവസമായി, വർഷമായി തീരുവാൻ ദൈവം ഇടയാക്കട്ടെ. അവൻ മാത്രം ആശ്രയി ജീവിക്കുവാൻ ദൈവം ശക്തീകരിക്കട്ടെ. പാടുന്നവർക്കും വായിക്കുന്നവർക്കും തുടർന്നുള്ള കാര്യങ്ങൾ ചെയ്യുന്ന എല്ലാവർക്കും ദൈവം അനുഗ്രഹം ധാരാളം നൽകട്ടെ. നിങ്ങളായിരിക്കുന്ന സ്ഥലത്ത് ക്രൈസ്തവ സാക്ഷ്യത്തിൻ്റെ മൂല്യങ്ങൾ മുറുകെ പിടിക്കുവാൻ നിങ്ങളുടെ കുഞ്ഞുങ്ങൾ, നിങ്ങളുടെ വരും തലമുറകൾ അനുഗ്രഹിക്കപ്പെട്ടതായി തീരട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെന്നിടത്തും ദൈവമായ കർത്താവ് നമ്മെ എല്ലാവരും വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ. പ്രൈസ് ദി ലോർഡ്. സമാധാനമില്ല ഭൂവിൽ അനുദിനം നിലവിളിൽ പടർന്നുയരുകയാ ധരണി തന്നിൽ. ആമേൻ. സമാധാനമില്ല ഭൂവിൽ അനുദിനം നിലവിളി പടർന്നുയരുകയാ ധരണി തന്നിൽ. ദൈവത്തിൻ പൈതങ്ങൾക്കാനന്ദ ധരണിയിൽ രക്ഷിപ്പാൻ ലവലേശം സാധ്യമല്ല. ആമേൻ. ദൈവത്തിൻ പൈതങ്ങൾക്കാനന്ദ ധരണിയിൽ ക്ലേശിപ്പാൻ ലവലേശം സാധ്യം. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. വളരെ അനുഗ്രഹിക്കപ്പെട്ട സമാധാനത്തെക്കുറിച്ച് നമ്മൾ കേൾപ്പിച്ചുവല്ലോ. നമ്മുടെ ജീവിതത്തിൽ ആ വചനമെല്ലാം അനവർത്ഥമായി തീരുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. നമ്മളിപ്പോൾ വചനം കേൾക്കാൻ തയ്യാറെടുക്കുകയാണ്. എല്ലാവരും പ്രാർത്ഥനയിരിക്കാൻ ഞാൻ നിങ്ങൾ പ്രത്യേകം ക്ഷണിക്കുന്നു. ഈ വചന ശുശ്രൂഷയ്ക്ക് വേണ്ടി ഒരു പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നു. ബിബി വിൽസിനെ ക്ഷണിച്ചു പോകുന്നു. കണ്ണുകളടയ്ക്കാം, പ്രാർത്ഥിക്കാം. ഞങ്ങളെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ സ്വർഗീയ നല്ല കർത്താവേ ദൈവമേ, വീണ്ടും അവിടുത്തെ സന്നിധിയിലായിരിക്കാൻ കർത്താവ് ഞങ്ങൾക്ക് ആയുസ്സും ആരോഗ്യവും ബലവും കൃപകളും തന്നതിനായിട്ട് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. അവിടുത്തെ പാദപീഠത്തിലായിരിക്കുന്ന ഏറെ സന്തോഷകരമാകുന്ന അനുഭവമാകുന്നു ഞങ്ങൾ മനസ്സിലാക്കുന്ന കർത്താവേ. മറ്റേതൊരു ദിവസത്തേക്കാളും കർത്താവേ നിൻ്റെ സാന്നിധ്യം കർത്താവെ അതാകുന്നു ഞങ്ങൾ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും കാംക്ഷിക്കുകയും ചെയ്യുന്നത്. കർത്താവെ ഈ രാത്രികാലം അപ്രകാരം ഒരു ക്രമീകരണം കർത്താവ് ഞങ്ങൾക്ക് വേണ്ടി നൽകി തന്നതിനായിട്ട് നന്ദിയോടെ സ്തോത്രം. അവിടുത്തെ സന്നിധിയിലുള്ള സന്തോഷത്തിൻ്റെ പരിപൂർണത കർത്താവെ അനുഭവമാകും വണ്ണം കർത്താവിൻ്റെ സാന്നിധ്യത്താൽ ഞങ്ങളെല്ലാവരെയും സന്ദർശിച്ചു കൊണ്ടിരിക്കുന്നതിനായിട്ട് ഞങ്ങൾ നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. കർത്താവെ 22 വർഷക്കാലം അത്ഭുതകരമായി നടത്തിയതിൻ്റെ നന്ദി സൂചകമായിട്ട് ഞങ്ങൾ ചേർന്നിരിക്കുമ്പോൾ കർത്താവെ ഈ മാറ്റമില്ലാത്ത സന്ദേശം, മാറ്റമില്ലാത്ത കർത്താവെ സുവിശേഷം അനേകർ കേൾക്കണമെന്ന ആഗ്രഹത്തോടെ ഞങ്ങൾ കടന്നിരിക്കുക. കർത്താവെ ഈ ശബ്ദമാധ്യമത്തിലൂടെ കർത്താവെ ആരെല്ലാം നിന്റെ വചനത്തെ ശ്രവിക്കുന്നുവോ, ആരെല്ലാം അതിനായിട്ട് ഒരുങ്ങിയിരിക്കുന്നുവോ, ദൈവത്തിൻ്റെ അത്യന്തപരമായ കൃപ വ്യാപരിപ്പാനായിട്ട് അതിശീഘ്രം കാര്യങ്ങളെ നിവർത്തിക്കുന്ന ദൈവത്തിൻ്റെ വചനം മാറ്റമില്ലാതെ പ്രഘോഷിക്കപ്പെടുവാനായിട്ട് ദൈവസന്നിധിയെ ഞങ്ങൾ വിധേയപ്പെട്ട് ഏൽപ്പിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. കർത്താവെ ഈ കൂടിവരവിന് ഇത്രത്തോളം നീ അനുഗ്രഹിച്ചല്ലോ, ഇത്രത്തോളം കർത്താവിൻ്റെ സാന്നിധ്യം പകർന്നു തന്നല്ലോ. പാടുവാനും ആരാധിപ്പാനും വചനം ചിന്തിപ്പാനും കർത്താവെ അത് ഉദ്ഘാടനത്തിലൂടെ കേൾക്കുവാനും കർത്താവെ അവിടുത്തെ അഭിഷേകത്തിലൂടെ കേൾപ്പാനും
എല്ലാം കൃപ തന്നതിനായിട്ട് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. വീണ്ടും ഞങ്ങൾ അവിടുത്തെ പാദപീഠത്തിൽ അമരുന്നു കർത്താവേ. അവിടുത്തെ മാറ്റമില്ലാത്ത ശബ്ദം കർത്താവ് ഒരിക്കൽ കൂടെ ഞങ്ങൾ കേൾക്കുവാൻ കർത്താവെ, ഞങ്ങൾക്കെല്ലാം പുതുജീവൻ പ്രാപിക്കുവാൻ കർത്താവെ, ജീവനറ്റ അനുഭവം ഞങ്ങൾക്ക് ചുറ്റുപാടും കാണുന്നു കർത്താവെ. നിരാശകളാൽ ജനങ്ങൾ കർത്താവെ നെടുവീർപ്പോടെ ആയിരിക്കുന്നെന്ന് കാണുന്നു കർത്താവെ. പലരുടെയും ആശ അറ്റുപോയതുപോലെ അവർ ജീവിക്കുന്നു കർത്താവെ. എന്നാൽ ഈ കർത്താവ് ഈ സുദിനത്തിൽ കർത്താവിൻ്റെ വചനം ഘോഷിക്കപ്പെടുമ്പോൾ അനേകരുടെ ഉള്ളങ്ങൾ കർത്താവെ പരിവർത്തിക്കപ്പെടുവാൻ, അനേകരുടെ ഉള്ളങ്ങൾ കർത്താവെ ജീവന്റെ ഉറവയായി യേശുവിലേക്ക് തിരിയുവാൻ ഇടയാകേണ്ടതിന് ഞങ്ങൾ ചേർന്ന് പ്രാർത്ഥിക്കുകയാണ്. ഞങ്ങൾ അവിടുത്തെ കരങ്ങളിലേക്ക് തരികയാണ് കർത്താവേ. അവിടുന്ന് ഏറ്റെടുക്കണമേ. ഈ ശുശ്രൂഷയുടെ പൂർണ്ണ കർത്തൃത്വം അവിടുന്ന് ഏറ്റെടുക്കുമാറാകണമേ. അവിടുത്തെ പരിശുദ്ധാത്മാവ് ഈ വചനം എവിടെയെല്ലാം വിളമ്പപ്പെടുന്നുവോ, എവിടെയെല്ലാം കേൾവിക്കാരായി കൂടിയിരിക്കുന്നുവോ, ഹൃദയങ്ങളിൽ ആഴമായി പരിവർത്തിക്കുവാൻ, ആഴമായി അവർക്ക് മാനസാന്തരം ഉണ്ടാകുവാൻ, ആഴമായി ഒരു മടങ്ങിവരും ചെയ്യുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. വചനം പറയുന്ന അവിടുത്തെ ദാസനായിട്ട് സ്തോത്രം ചെയ്യുന്നു. അവിടുന്ന് ബലപ്പെടുത്തിയാട്ടെ കർത്താവേ. യാത്രയുടെ ക്ഷീണങ്ങളും കർത്താവേ ശാരീരികമായ ബലഹീനതകൾ എല്ലാം ദൂരീകരിച്ച് പുതിയ അഭിഷേകത്താൽ ഉയരത്തിലെ ശക്തി കർത്താവെ തന്നെ ബലപ്പെടുത്തുവാനായിട്ട് ഏൽപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് കൊടുത്തിരിക്കുന്ന ദൂത് അതേ ആത്മാവോടെ വ്യാഖ്യാനിപ്പാനുള്ള കൃപയും അഭിഷേകവും ദൈവശക്തിയും കർത്താവെ നിന്റെ മകന്റെ മേൽ പകരുമാറാകണമെന്ന് അടിയൻ ഒരിക്കൽ കൂടെ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ എല്ലാവരും ചേർന്ന് അവിടുത്തെ പാദപീഠത്തിലായിരിക്കുന്നു. അപ്പാ, അവിടുന്ന് ഞങ്ങളോട് സംസാരിക്കണമേ. ഞങ്ങളുടെ ഹൃദയങ്ങളെല്ലാം തുറക്കപ്പെട്ടതായിരിക്കുമാറാകണമേ. അവിടുത്തെ വചനമുള്ളതുപോലെ കൈക്കൊള്ളുവാൻ കർത്താവ് ഞങ്ങളെ സഹായിക്കുമാറാകണമെന്ന് ഞങ്ങൾ വീണ്ടും ഏൽപ്പിക്കുകയാണ്, പ്രാർത്ഥിക്കുക. കടന്നു വന്ന ജനത്തെ അവിടുന്ന് ആശീർവദിച്ച് ദൈവ സാന്നിധ്യത്താൽ നിറച്ച് പരിശുദ്ധാത്മാവിനാൽ ഇടപെട്ട് അവിടുത്തെ വചനത്താൽ ശുദ്ധീകരിച്ച് അവിടുന്ന് ജീവിപ്പിക്കുവാൻ ഏൽപ്പിക്കുകയാണ്, പ്രാർത്ഥിക്കുക. കർത്താവേ, അടിയനെ നീ കേൾക്കുന്നതിനായിട്ട് നന്ദിയോടെ സ്തോത്രം. നീ പകരാൻ പോകുന്ന കൃപയ്ക്കായിട്ട് സ്തോത്രം. വിടുതലയക്കുന്നതിനായിട്ട് സ്തോത്രം. സൗഖ്യമാക്കുന്ന ദൈവത്തിന്റെ വചനം ഒരിക്കൽ കൂടെ കേൾപ്പിക്കുന്നതിനായിട്ട് സ്തോത്രം. മഹത്വവും പുകഴ്ചയും ആരാധനയും എല്ലാം അറുക്കപ്പെട്ട കുഞ്ഞാട് ഞങ്ങളുടെ വീണ്ടെടുപ്പുകാരനുമായ അവിടുത്തെ പാദപീഠത്തിൽ അർപ്പിക്കും. ഞങ്ങൾക്കായി ജീവൻ തന്ന് ജയമെടുത്ത യേശു ക്രിസ്തുവിൻ നാമത്തിൽ അടിയൻ പ്രാർത്ഥിക്കുന്നു. ദയവുണ്ടാകണമേ നല്ല പ്രിയ പിതാവേ. ആമേൻ. പ്രൈസ് ലോർഡ്. നമുക്ക് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം. ഇപ്പോൾ വചനം പറയുന്നതിന് വേണ്ടി ഏറ്റവും ബഹുമാനപ്പെട്ട പാസ്റ്റർ KJS തോമസിനെ ക്ഷണിച്ചു കൊടുക്കുന്നു. ദൈവത്തിൻ്റെ നാമം വാഴ്ത്തപ്പെടട്ടെ. PPC മിഷൻ ഓഫ് ഇന്ത്യയുടെ 22ാമത് കൺവെൻഷൻ്റെ പ്രഥമ രാത്രി നിങ്ങളോടൊരുമിച്ച് ദൈവത്തിൻ്റെ വചനവുമായി നിൽപ്പാൻ ദൈവം തന്ന ആയുസ്സിനും ആരോഗ്യത്തിനും അവസരത്തിനുമായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ യോഗത്തിൻ്റെ സംഘാടകരായ അനുഗ്രഹീതരായ കർത്തൃദാസന്മാർ ആശയസമ്പുഷ്ടമായ ഒരു സന്ദേശത്തിലൂടെ ഇന്ന് രാത്രി യോഗം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത റവറൻഡ് ഫാദർ ജോയി പുലിക്കോട്ടിൽ, മറ്റേ ഇവിടെ സന്നിഹിതരായിരിക്കുന്ന ബഹുമാന്യരായ മാന്യശ്രോതാക്കൾ, ഈ സന്ദേശം ലൈവ് ടെലികാസ്റ്റിലൂടെ വിവിധ മാധ്യമങ്ങളിലൂടെ ഈ രാത്രി ശ്രദ്ധിക്കുന്ന മാന്യപ്രിയപ്പെട്ടവർ, ആത്മപ്രചോദനങ്ങളായ സംഗീത ശുശ്രൂഷയ്ക്ക് നേതൃത്വം കൊടുത്ത ബഹുമാന്യരായ കർത്തൃദാസന്മാർ, ശബ്ദ സംവിധാനം എനിക്ക് വേണ്ടി ക്രമീകരിക്കുന്ന സഹോദരങ്ങൾ, എല്ലാവർക്കും കർത്താവും രക്ഷിതാവുമായ യേശുവിൻ്റെ വന്യപരിശുദ്ധ നാമത്തിൽ എൻ്റെ വിനീതമായ സ്നേഹവന്ദനം അറിയിക്കുന്നു. കുമ്പളയിൽ നിന്ന് ദീർഘദൂരം എന്നോടൊരുമിച്ച് യാത്ര ചെയ്ത് കടന്നു വന്ന ഇവാഞ്ചലിസ്റ്റ് എൻ്റെ സഹപ്രവർത്തകനായ ഷാൻഡു കല്ലട, എല്ലാവർക്കും കർത്താവിൻ്റെ നാമത്തിൽ എൻ്റെ വിനീതമായ സ്നേഹവന്ദനം അറിയിക്കുന്നു. സന്തോഷത്തോടെ നമ്മുടെ കരങ്ങൾ ഉയർത്തി ദൈവത്തിനൊരു സ്തോത്രമെന്ന് പറയാം. ആമേൻ. സാഹചര്യത്തിൻ്റെ പരിധികളും പരിമിതികളും എനിക്കറിയാം. ഈ യോഗത്തിൽ വന്ന് പ്രസംഗിക്കുവാൻ കഴിയുമോ എന്ന് ആശങ്കപ്പെടുമാറ് ഞാനും ശരീരത്തിൽ വളരെ ക്ഷീണിതനായിരുന്നു.
അതുകൊണ്ട് ഇന്ന് രാത്രി മാസ്ക് മാറ്റാതെ ഞാൻ നിങ്ങളുടെ നടുവിൽ ദൈവത്തിൻ്റെ വചനം ശുശ്രൂഷിക്കുകയാണ്. വളരെ ശാന്തമായി ഇന്ന് രാത്രി നമുക്ക് ഒരുമിച്ച് ദൈവവചനം ധ്യാനിക്കാം. യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം അതിൻ്റെ 27-ാമത്തെ വാക്യം ഈ രാത്രിയിലെ ചിന്തയ്ക്ക് ആധാരമായി നമുക്ക് വായിക്കാം. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 27-ാമത്തെ വാക്യം. സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നിട്ട് പോകുന്നു, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു. ലോകം തരുന്നത് പോലെയല്ല ഞാൻ നിങ്ങൾക്ക് തരുന്നത്. മതി, വളരെ നന്ദി. വിശേഷാൽ സങ്കീർത്തനം വായിച്ച് വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു സന്ദേശം നമുക്ക് കൈമാറിയ സിസ്റ്റർ ഷേബ ജോർജിനെയും ഓർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യുകയും ഒരു വാക്കിൽ വന്ദനം പറയുകയും ചെയ്യുന്നു. നമുക്ക് വളരെ സുപരിചിതമായൊരു വേദഭാഗമാണ് ഈ രാത്രിയിലെ വിചിന്തനത്തിന് ആധാരമായി വായിച്ചു കേട്ടത്. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് തൻ്റെ ഐഹിക ജീവകാലത്തിന്റെ പരിസമാപ്തിയിൽ വിരിച്ചൊരുക്കിയ ഒരു മുറിക്കകത്ത് വാത്സല്യ ശിഷ്യന്മാരുമായി അന്ത്യത്താഴത്തിന് പെസഹ ആചരണത്തിന് കൂടുമ്പോൾ അവിടെ നടക്കുന്ന സംഭവങ്ങളാണ് യോഹന്നാന്റെ സുവിശേഷം 13, 14, 15, 16, 17 അധ്യായങ്ങളിലായി രേഖപ്പെടുത്തിയിരിക്കുക. ഒന്നുകൂടെ പറയാം. യോഹന്നാന്റെ സുവിശേഷം 13 മുതൽ 17 വരെയുള്ള അധ്യായങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന സംഭവ വികാസങ്ങൾ യേശു കർത്താവ് ശിഷ്യന്മാരുമായി അന്ത്യത്താഴത്തിന് പെസഹ ആചരണത്തിന് വിരിച്ചൊരുക്കിയ ഒരു മുറിക്കകത്ത് കൂടി വരുമ്പോൾ അവിടെ നടന്ന കാര്യങ്ങളാണ്. 13-ാം അധ്യായത്തിൽ യേശു കർത്താവ് അത്താഴത്തിൽ നിന്ന് എഴുന്നേറ്റു, തൻ്റെ മഹത്വത്തിന്റെ മേൽവസ്ത്രം ഊരിമാറ്റി അരയിലൊരു തുവർത്തെടുത്ത് ചുറ്റി ശിഷ്യന്മാരുടെ പാദം പാത്രത്തിൽ വെള്ളമെടുത്ത് കഴുകുന്ന രംഗം നമുക്ക് കാണാം. 14-ാം അധ്യായത്തിൽ യേശു കർത്താവിന്റെ അതിപ്രധാനമായ 3 വാഗ്ദത്തങ്ങളുടെ കൈമാറ്റമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഒന്നാമത്തെ വാഗ്ദത്തം നിത്യതയെക്കുറിച്ചുള്ള വാഗ്ദത്തമാണ്. യോഹന്നാന്റെ സുവിശേഷം വായിക്കേണ്ട 14-ാം അധ്യായത്തിന്റെ 1 മുതൽ 3 വരെയുള്ള വാക്യങ്ങൾ. നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്, ദൈവത്തിൽ വിശ്വസിപ്പീൻ, എന്നിലും വിശ്വസിപ്പീൻ. എന്റെ പിതാവിന്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങൾ ഉണ്ട്, ഇല്ലെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുമായിരുന്നു. ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലം ഒരുക്കിയാൽ, ഞാൻ നിങ്ങൾക്ക് സ്ഥലം ഒരുക്കുവാൻ പോകുന്നു, ഞാൻ പോയി സ്ഥലം ഒരുക്കിയാൽ ഞാൻ ഇരിക്കുന്ന ഇടത്ത് നിങ്ങളെയും ഇരുത്തേണ്ടതിന് വീണ്ടും വന്ന് നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർത്തുകൊള്ളും. ആ 3 വാക്യങ്ങൾ തന്നെ ഇന്ന് രാത്രി മനോഹരമായൊരു സന്ദേശമാണ്. പക്ഷേ നമ്മുടെ ഈ യോഗത്തിന്റെ തീമിനെ അനുസരിച്ച് എൻ്റെ സന്ദേശം കൊണ്ടുവരണം എന്നുള്ളത് കൊണ്ട് ആ ഭാഗത്തോട് ഞാൻ വിട പറയുകയാണ്. അപ്പൊ ഒന്നാമത്തെ വാഗ്ദത്തം യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 14-ാം അധ്യായത്തിലെ ഒന്നാമത്തെ വാഗ്ദത്തം നിത്യതയെ കുറിച്ചുള്ള വാഗ്ദത്തമാണ്. രണ്ടാമത്തെ വാഗ്ദത്തം പരിശുദ്ധാത്മാവിനെ കുറിച്ചുള്ള വാഗ്ദത്തമാണ്. അതിന്റെ 14-ാം അധ്യായത്തിന്റെ 16, 17, 26 വാക്യങ്ങൾ. ഒന്നുകൂടെ പറയാം. യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായത്തിന്റെ 16-ാമത്തെ വാക്യം, 17-ാമത്തെ വാക്യം, 26-ാമത്തെ വാക്യം. ഈ 3 വാഗ്ദത്തങ്ങളിൽ, ഈ 3 വാക്യങ്ങളിൽ പരിശുദ്ധാത്മാവിനെ കുറിച്ചുള്ള സുന്ദരമായ വാഗ്ദത്തം നമുക്ക് കാണാം. മൂന്നാമത്തെ വാഗ്ദത്തമാണ് നാം വായിച്ച വേദഭാഗത്തുള്ളത്. 14:27. സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, എന്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു, അത് ലോകം തരുന്നത് പോലെ അല്ല. എത്ര പേർക്ക് ആമേൻ പറയാൻ ഇന്ന് രാത്രി ധൈര്യമുണ്ട്? ആ കരങ്ങൾ ഞാൻ ഒന്നുകൂടെ കാണട്ടെ. കരമുയർത്തി നന്ദിയോടെ ദൈവത്തിന് സ്തോത്രം ചെയ്യാം. നമ്മൾ വളരെ ചുരുക്കം ചിലരേ ഉള്ളൂ, എങ്കിലും സാരമില്ല, കർത്താവ് നമ്മുടെ നടുവിലുണ്ട്. വചനത്തിന്റെ ശക്തി നമ്മുടെ നടുവിലുണ്ട്. ദൈവം യാദൃച്ഛികമായി ഒരു കാര്യവും ചെയ്യില്ല. ഇന്ന് രാത്രി ഈ പരിധികളുടെയും പരിമിതികളുടെയും ഒക്കെ നടുവിൽ ഈ യോഗം ഇവിടെ നടക്കുന്നുണ്ടെങ്കിൽ ഇതിന്റെ പിന്നിൽ ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. ആ പദ്ധതികൾ ഇവിടെ വെളിപ്പെട്ട് വരുമെന്ന് ഇന്ന് രാത്രി ഞാൻ ആത്മാവിൽ വിശ്വസിക്കുന്നു. ഇന്ന് മാത്രമല്ല, ഈ യോഗം തീരുന്നിടം വരെ പരിശുദ്ധാത്മാവിന്റെ ഒരു ചലനം ഉണ്ടാകട്ടെ, വചനത്തിന്റെ വെളിപ്പാടുകൾ ഉണ്ടാകട്ടെ. ചിലർ നിത്യതയ്ക്കായി ഒരുങ്ങപ്പെടട്ടെ, ചിലരിൽ ദൈവിക സമാധാനം വ്യാപരിക്കപ്പെടട്ടെ, ചില ആത്മഹത്യയുടെ മണ്ഡലങ്ങളെ ദൈവാത്മാവി ദിവസങ്ങളിൽ മാറ്റി മറിക്കട്ടെ. ചിലർ ജീവനിലേക്ക്
നടക്കട്ടെ. അത് കർത്താവ് ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു, ഞാനത് പ്രതീക്ഷിക്കുന്നു. എന്നോട് ചേർന്ന് വിശ്വസിക്കുന്ന എത്ര പേരുണ്ട്? അവർക്കായി ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു. അപ്പൊ മൂന്നാമത്തെ വാഗ്ദത്തം ശ്രദ്ധിക്കുക, സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു. എന്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു. 3, അത് ലോകം തരുന്നത് പോലെ അല്ല. അതിനെ 3 ഇന്ന് രാത്രി ഞാൻ തരംതിരിക്കുന്നു. ഒന്നാമത്തേതിലേക്ക് നമുക്ക് വരാം. സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു. ഞാൻ അതിനെ ഇങ്ങനെ വിശദീകരിക്കാം. എന്റെ മുഖത്തോട് നോക്കിയിരിക്കുക, ശ്രദ്ധിക്കുക. നമുക്കറിയാം, ഈ വിരിച്ചൊരുക്കിയ മുറിക്കകത്തെ കൂട്ടായ്മ കഴിഞ്ഞ് വാഴ്ത്തപ്പെട്ട കർത്താവ് നേരെ പോകുന്നത് ഗെത്സമന തോട്ടത്തിലേക്കാണ്. ആ തോട്ടത്തിൽ വെച്ച് ശത്രുക്കളാൽ പിടിക്കപ്പെട്ട് തന്റെ മഹത്തായ ദൗത്യ നിർവഹണമായ ക്രൂശീകരണത്തിന് ഏൽപ്പിക്കപ്പെടാൻ പോകുകയാണ്. എന്റെ ഗ്രാമീണ ഭാഷയിൽ പറഞ്ഞാൽ ഇതൊരു വിടവാങ്ങൽ കൂട്ടായ്മയാണ്. ഇത് കഴിഞ്ഞാൽ യേശു നേരെ പോകുന്നത് മരണത്തിലേക്കാണ്. ഇത് യേശുവിന് മാത്രമേ അറിയൂ, ശിഷ്യന്മാർക്ക് അറിഞ്ഞുകൂടാ. 3.5 വർഷം സന്തത സഹചാരികളായി ഊണിലും ഉറക്കത്തിലും നിഴല് പോലെ തന്റെ കൂടെ ഉണ്ടായിരുന്ന ഈ വാത്സല്യ ശിഷ്യന്മാരെ വിട്ട് അല്പസമയത്തേക്കും മരണത്താൽ മാറ്റപ്പെടാൻ പോകുന്നു എന്ന് യേശുവിന് മാത്രമേ അറിയൂ. ഇവർക്കത് അറിഞ്ഞുകൂടാ. അതറിയാവുന്ന കർത്താവ് പറയുക, ഞാൻ പോകും. പക്ഷെ ഞാൻ പോകുമ്പോ നിങ്ങൾക്കൊരു ഗിഫ്റ്റ് തന്നേച്ചു പോവുകയാണ്, നിങ്ങൾക്കൊരു സമ്മാനം തന്നേച്ചു പോവുകയാണ്. എന്താ ഞാൻ പോകാൻ നേരം നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നത്? സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു. ഞാൻ ആ ഭാഗമൊക്കെ വായിച്ചു ഒത്തിരി ദൈവത്തിന് സ്തോത്രം ചെയ്തിട്ടുണ്ട്. അതിന്റെ മറ്റൊരു വശം ഞാൻ നിങ്ങളോട് പറയാം. സഹോദരങ്ങളെ, യേശു കർത്താവ് മരിച്ചു, അടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റു, സ്വർഗാരോഹണം ചെയ്യുന്നു. സ്വർഗാരോഹണം ചെയ്യുന്ന അറ്റം വരെ പോയി സുവിശേഷം പ്രസംഗിക്കണമെന്ന് പറയുമ്പോ അല്പം മര്യാദ കാണിക്കണ്ടേ? ഒരല്പം പണം ഇവർക്ക് വെച്ചു. യാത്ര ചെയ്യാൻ അല്പം വണ്ടിക്കൂലി ഇരിക്കണമെന്ന് പറയണ്ടേ? അല്ല, അന്നത്തെ യാത്രാ മാധ്യമങ്ങൾ കഴുതയാണ്, കുതിരയാണ്, ഒട്ടകമാണ്. ഒരു കഴുതയെങ്കിലും അവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഇന്ന് രാത്രി പത്രോസ് പറയുന്ന വാക്യം മറക്കരുത്. അവൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവൻ മേൽ ഇട്ടോൾവീൻ. തമ്പുരാന് വേണ്ടി നിൽക്കാമോ? അറിയാത്ത വഴികൾ ദൈവം തുറക്കും. എന്നെ ത്രസിപ്പിച്ചൊരാശയം തിരുവനന്തപുരം. ഏലിയാവ് ഒറ്റയ്ക്കൊരു തലമുറയിൽ ദൈവത്തിന് വേണ്ടി നിന്ന മനുഷ്യൻ. ഏലിയാവ് ഒറ്റയ്ക്കല്ലായിരുന്നു. ഏലിയാവിന്റെ വിചാരം ഞാൻ ഒറ്റയ്ക്കായിരുന്നു. ഏലിയാവിനെ ദൈവം ദൂതനെ അയച്ചു പോഷിപ്പിച്ചു, അല്ലേ? കാക്കയെ അയച്ചു പോഷിപ്പിച്ചു, പിന്നെ ദൂതനെ കൊണ്ടൊക്കെ ദൈവം പുലർത്തി. അതവിടെ നിൽക്കട്ടെ. ഏലിയാവ് ഒരിക്കൽ ദൈവത്തോട് പറഞ്ഞു, ദൈവം എനിക്ക് നീ മരിച്ചാൽ ഞാൻ ഒറ്റയ്ക്ക്. ദൈവം ഏലിയാവിനോട് ചോദിച്ചു, ആരാ പറഞ്ഞ നീ ഒറ്റയ്ക്കാണ്? നീ ഒറ്റയ്ക്കല്ല, കാലിന് മുട്ടുകുത്താത്ത 7000 പേരെ ഞാൻ എനിക്ക് അയച്ചു. ആ 7000 പേരെ എങ്ങനെ ദൈവം പുലർത്തിയതെന്ന് ഞാൻ അത്ഭുതപ്പെട്ടു. അതിൽ ദൈവത്തിന്റെ ഒരു വഴി ഞാൻ പറയാം. ഇസബേലിന്റെയും ആഹാബിന്റെയും കൊട്ടാരത്തിനകത്ത് ഒരു ഭക്തൻ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പേരാ ഓബദ്യാവ്. ആ ഓബദ്യാവ് ഏലിയാവിനോട് പറയുന്ന ഒരു പദമുണ്ട്. ഏലിയാവ് ചെന്ന് നീ നിന്റെ യജമാനനോട് പറ, എന്നെ കണ്ടെന്ന് പറ എന്ന് പറഞ്ഞപ്പോ ഓബദ്യാവ് പറഞ്ഞു, എന്റെ പൊന്നേ, ഞാന് ആഹാബിന്റെ അടുത്ത് നിന്ന്, രാജാവിന്റെ അടുത്ത് നിന്ന് ഏലിയാവിനെ കണ്ടെന്ന് പറയുമ്പോ ദൈവം അങ്ങോട്ടേക്കല്ലേ എടുത്തോണ്ടു. ഈ ആഹാബ് വന്ന് നോക്കുമ്പോ അങ്ങേ കാണുകയില്ല. ഞാൻ നുണ പറഞ്ഞെന്ന് പറഞ്ഞ് അദ്ദേഹത്തെ കബളിപ്പിച്ചെന്ന് പറഞ്ഞ് എന്റെ തല വെട്ടും, എന്നെ ശിക്ഷിക്കും, എന്നെ പ്രതിസന്ധിയിലാക്കരുത് ഞാൻ ചെന്ന് പറയുകയല്ല. ചുരുക്കി പറഞ്ഞാൽ അദ്ദേഹം അങ്ങനെ പറയുമ്പോ ഓബദ്യാവ് ആഹാബിനോട് പറയുകയാണ്, ഞാൻ ബാല്യം മുതൽ
യഹോവ ഭക്തനാണെന്ന് അങ്ങേക്ക് അറിയാമല്ലോ. ഞാനതൊക്കെ ഓർത്ത് ദൈവത്തിന് നിറകണ്ണുകളോട് സ്തോത്രം ചെയ്യാറുണ്ട്. ഒരു ദൈവ മനുഷ്യനുണ്ടെങ്കിൽ അവനെ കൊന്നു മുടിക്കാൻ ആഹാബിന്റെ ഭാര്യ ഇസബേലും അവളുടെ കള്ളപ്രവാചകന്മാരും ആസൂത്രിതമായ പദ്ധതികൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുമ്പോൾ അവളുടെ കണ്ണിന് പിടികിട്ടാത്ത നിലയിൽ, അവൾക്കും അവളുടെ പ്രവാചകന്മാർക്കും എത്തിപ്പിടിക്കാൻ കഴിയാത്ത നിലയിൽ എവിടെയാണോ ദൈവത്തിന്റെ ദാസന്മാരെ കൊന്നുമുടിക്കാൻ തിരക്കഥ തയ്യാറാക്കിയത്, അതേ കൊട്ടാരത്തിനകത്ത് അവൾ പോലും അറിയാതെ ഒരു ദൈവഭക്തനെ അത്ഭുതകരമായി മറച്ച ഒരു ദൈവം. ഇന്ന് രാത്രി ഞാൻ ചോദിക്കുന്നു, നമ്മുടെ ദൈവം ആര്? ഭക്തനായി ജീവിക്കാൻ നിനക്കും മനസ്സുണ്ടോ? വിശ്വസ്തയോടെ നിൽക്കാൻ നിനക്കും മനസ്സുണ്ടോ? ദൈവത്തിന് വേണ്ടി നിൽക്കാൻ നിനക്കും മനസ്സുണ്ടോ? നീ പോലും അറിയാത്ത വഴികളിലൂടെ, നീ പോലും പ്രതീക്ഷിക്കാത്ത മുഖാന്തരങ്ങളിലൂടെ നിന്നെ ഉപയോഗിക്കുന്ന ഒരു ദൈവമുണ്ട്, നിന്നെ മാനിക്കുന്ന ഒരു ദൈവമുണ്ട്. അതരം തുറന്ന് ആമേൻ പറയാൻ എത്ര പേർക്ക് ചങ്കൂറ്റമുണ്ട്? അവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അതിനേക്കാൾ എന്നെ കോരിധരിപ്പിച്ചൊരു ആശയുണ്ട്. ഉടനെ ഓപത്യ പറയുകയാണ്, ഞാൻ ബാല്യം മുതൽ യഹോവ ഭക്തനാണ്. ഇസബേലും ആഹാബും കൂടെ ഉണ്ടല്ലോ. ഒരു സൈഡിൽ കൂടെ ദൈവത്തിന്റെ പ്രവാചകന്മാരെ കൊണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ 100 പേര് 50 വീതം 2 ഗുഹയ്ക്ക്, എന്നിട്ട് ഞാൻ അവർക്ക് അപ്പവും വെള്ളവും കൊടുത്തു. എത്ര പേർക്ക്? 100 പേര് 2 ഗുഹയ്ക്കകത്ത് 50 പേരെ ഓപത്യാവാക്കി ഒരു സൈഡിൽ കൂടെ കൂട്ടക്കുരുതി നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഇവരെ അത്ഭുതകരമായി ഓപത്യാവിലൂടെ ദൈവം പുലർത്തി. ഇന്ന് രാത്രി എന്റെ ചിന്ത എന്നറിയാമോ? 100 പേരെ ഓപത്യാവിലൂടെ ദൈവം പുലർത്തി. ബാക്കി 6900 പട്ടിണി കിടന്ന് മരിക്കാൻ ദൈവം അനുവദിച്ചിട്ടില്ല. അവർക്കും എവിടെയൊക്കെയോ അവരറിയാത്ത വഴികൾ തുറന്ന് ദൈവം മാനിച്ചിട്ടുണ്ട്. ഇന്ന് രാത്രി ചിലരുടെ ഹൃദയത്തെ തൊട്ട് ആത്മാവ് ദൂത് പറയുകയാണ്, അവൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവന്റെ വിട്ടുകൊള്ളുവീൻ. നിനക്ക് വേണ്ടി കരുതുന്ന ഒരു ദൈവം, നിന്നെ പുലർത്തുന്ന ഒരു ദൈവം, നിന്നെ നടത്തുന്ന ഒരു ദൈവം, നിന്നെ സഹായിക്കുന്ന ഒരു ദൈവം. ആ ദൈവത്തെ ഇന്ന് രാത്രി സ്തോത്രം ചെയ്ത് ആരാധിക്കാൻ എന്തിനും മടിക്കുന്നു? ആ അനുഭവമുള്ളവരുടെ കരം ഞാൻ ഒന്നുകൂടെ കാണട്ടെ. കരമുയർത്തി നന്ദിയോടെ ദൈവത്തിന് സ്തോത്രം ചെയ്യാം. ശ്രദ്ധിക്കുക, കർത്താവ് പറയുക, അണ്ടിക്കൂലി കൊടുത്തില്ല, കഴുതയെ കൊടുത്തില്ല, കുതിരയെ കൊടുത്തില്ല, ഒട്ടകം കൊടുത്തില്ല, പടകു കൊടുത്തില്ല, ഒന്നും കൊടുത്തില്ല. പക്ഷെ കർത്താവ് പറഞ്ഞു ഒരു കാര്യം, സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു. ഏത് സമാധാനാണ് നമ്മുടെ കർത്താവ് തന്നേച്ചു പോയത്? എന്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരും. ഇവിടെ പറയാം, വ്യക്തമായിട്ട് ക്ലിയറാണ്. സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ച് പോകുന്നു. ഏത് സമാധാനം തന്നേച്ചു പോകുന്നു? എന്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക്. നമുക്ക് നമ്മുടെ കർത്താവ് തന്ന സമാധാനം എന്ന് പറഞ്ഞാൽ ആശയം എന്താ? കർത്താവ് നമുക്ക് തന്ന സമാധാനം ഇത്രയേ ഉള്ളൂ, ലളിതമാണ്. എന്റെ സമാധാനം ഞാൻ, എന്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ ആശയം, നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് ഈ ഭൂമിയിലായിരുന്ന സമയത്ത് 100% പൂർണ്ണ മനുഷ്യനും പൂർണ്ണ ദൈവവുമായിരുന്നു. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് ക്ലിയർ ആണോ? തെറ്റാണോ? എന്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് ഈ ഭൂമിയിലായിരുന്ന സമയത്ത് 100% പൂർണ്ണ മനുഷ്യനും പൂർണ്ണ ദൈവവുമായിരുന്നു. ഒരു പൂർണ്ണ മനുഷ്യൻ എന്ന നിലയിൽ
നമ്മേക്കാൾ പ്രതിസന്ധികളിലൂടെ കടന്നുപോയ വ്യക്തിത്വ വിശേഷമാണ് നമ്മുടെ രക്ഷയുടെ നായകൻ. അതുകൊണ്ടാണ് എബ്രായ ലേഖകൻ പറയുന്നത്, പാപമൊഴികെ സകലത്തിലും നമുക്ക് തുല്യനായി നമ്മുടെ കർത്താവ് പരീക്ഷിക്കപ്പെട്ടു. ഇനി നമ്മുടെ പ്രതിസന്ധിയും നമ്മുടെ കർത്താവിൻ്റെ പ്രതിസന്ധിയും രണ്ടും രണ്ടാണ്. ഞാനും നിങ്ങളും ഒരു പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നത് അമ്പമ്പോ ആ പ്രതിസന്ധിയിലൂടെ പോകാൻ നമുക്ക് ആഗ്രഹമുള്ളത് കൊണ്ടല്ല, നമ്മുടെ ഗതികേട് കൊണ്ടാണ്. അല്ലെ? അച്ഛൻ പറഞ്ഞതുപോലെ 2019 തുടങ്ങിയതാണ് ഈ കെട്ട്. സത്യം പറഞ്ഞോട്ടെ, ദൈവം ഈ അന്തരീക്ഷത്തിൽ വെച്ചിട്ടുള്ള ശുദ്ധവായു സ്വാതന്ത്ര്യത്തോടൊന്ന് ശ്വസിക്കണമെന്ന് ആഗ്രഹിക്കാത്ത ഏത് മനുഷ്യരാണ്? നമുക്ക് മനസ്സുണ്ടായിട്ടാണോ, നമുക്ക് താല്പര്യം ഉണ്ടായിട്ടാണോ നമ്മൾ ഈ മാസ്ക് ഒക്കെ വെച്ച് നമ്മൾ ഈ പ്രതിസന്ധിയിലൂടെ പോകുന്നത്? പിന്നെന്താ? ഇതിന് സ്ഥിരമായതും അതുപോലെ തന്നെ ഗുണപരവുമായ ഒരു പരിഹാരം ഇതുവരെ ലഭ്യമാകാത്തത് കൊണ്ട്, നമ്മുടെ ഗതികേട് കൊണ്ട് നമ്മൾ ഈ പ്രതിസന്ധിയിലൂടെ പോവുക. ശരിയാണോ ഞാൻ ഈ പറയുന്നത്? ഞാനും നിങ്ങളും ഒരു പ്രതിസന്ധിയിലൂടെ പോകുന്നത് എന്താ? ആ പ്രതിസന്ധിയിലൂടെ പോകാൻ നമുക്ക് ആഗ്രഹമുള്ളത് കൊണ്ടല്ല, അത് പരിഹരിക്കാൻ നമുക്ക് പ്രാപ്തിയില്ലാത്തത് കൊണ്ട്, നമ്മുടെ നിവർത്തികേട് കൊണ്ട് നാം ആ പ്രതിസന്ധിയിലൂടെ പോകുക. പക്ഷെ കർത്താവ് അങ്ങനാണോ? യേശു കർത്താവ് പ്രതിസന്ധിയിലൂടെ പോയത് തന്റെ ഗതികേട് നിമിത്തമാണോ? തന്റെ നിവർത്തികേട് നിമിത്തമാണോ? അല്ല. താൻ പൂർണ്ണ മനുഷ്യനായിരിക്കുമ്പോൾ തന്നെ പൂർണ്ണ ദൈവവുമായിരുന്നു. തൻ്റെ മനുഷ്യത്വത്തിലെ ഏതു പ്രതിസന്ധിയെയും തൻ്റെ ദൈവത്വം കൊണ്ട് യേശുവിന് പരിഹരിക്കാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ നിങ്ങൾക്കത് തെളിയിച്ചു തരാം. ശ്രദ്ധിച്ച്, ഗെത്സമന തോട്ടം, പിന്നീട് ഞാൻ ആ ഭാഗത്തേക്ക് ഒന്നുകൂടെ വരുന്നുണ്ട്. ഗെത്സമന തോട്ടത്തിൽ യേശുവിനെ പിടിക്കാൻ ചേവകരും പടയാളികളും പുരുഷാരങ്ങളുമെല്ലാം അട്ടഹസിച്ച് വരുമ്പോ പത്രോസ് വാളൂരി വെട്ടുകയാണ്. വാളൂരി വെട്ടുന്ന സമയത്ത് കർത്താവ് പത്രോസിനോട് പറയുന്നു, പത്രോസേ, വാൾ ഉറയിലിട്. വാളെടുക്കുന്നവൻ വാളോ നശിച്ചു പോകും. അടുത്തത്, നിന്റെ വിചാരം എന്താ? എൻ്റെ ഗ്രാമീണ ഭാഷ പറയുക, നിന്റെ വിചാരം എന്താ? ഈ പ്രതിസന്ധിയിൽ നിന്ന് എനിക്ക് രക്ഷപ്പെടണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിന്റെ വാളിൻ്റെ വായ്ത്തലയുടെ പ്രയോഗം വേണമെന്നോ? കുഞ്ഞേ, ഞാനിപ്പം മുകളിലോട്ട് നോക്കിയാലുണ്ടല്ലോ 12 ലഗ്യോണിലധികം ദൂതന്മാർ ഇവിടേക്ക് ഇറങ്ങി വരാൻ റെഡിയായി നിൽക്കുക. ഒരു ലഗ്യോൺ എന്ന് പറഞ്ഞാൽ 6000, 12 ലഗ്യോൺ എന്ന് പറഞ്ഞാൽ 72,000. 72,000 വേണ്ട, 2 എണ്ണം ഇങ്ങോട്ട് ഇറങ്ങി വന്നാൽ റോമൻ സാമ്രാജ്യം കാണുകയില്ല. എൻ്റെ രക്ഷിതാവ് ആധാരം കൊണ്ട് കൽപ്പിക്കണ്ട, കണ്ണുകൊണ്ടെങ്കിലും ഒരു ആംഗ്യം കാണിച്ചാൽ, ഇറങ്ങി വരാൻ സിഗ്നൽ കാണിച്ചാൽ ഇറങ്ങി വരാൻ റെഡിയായി നിൽക്കുകയാണ് 12 ലഗ്യോണിലധികം ദൂതന്മാർ. അതിനെ ഞാൻ ഇങ്ങനെ പറയാം, തൻ്റെ മനുഷ്യത്വത്തിലെ ആ പ്രതിസന്ധിയെ പരിഹരിക്കാൻ പത്രോസിന്റെ വാളു വേണ്ട. എൻ്റെ രക്ഷിതാവൊന്ന് നോക്കിയാൽ ഇറങ്ങി വരാൻ ദൂതന്മാർ റെഡിയായി നിൽക്കുക. പക്ഷെ തൻ്റെ ദൈവത്വം കൊണ്ട് ദൂതന്മാരെ ഇറക്കി യേശു ആ പ്രശ്നം പരിഹരിച്ചില്ല. ഒരു നല്ല ആമേൻ അതരം തുറന്നു പറ. എന്താ പരിഹരിക്കാഞ്ഞേ? താൻ ഈ പ്രതിസന്ധിയിലൂടെ പോകണമെന്നുള്ളത് ദൈവപിതാവിൻ്റെ തിരുഹിതമായതുകൊണ്ട് ആ ദൈവഹിതത്തിന് യേശു വിധേയപ്പെട്ടു കൊടുക്കുകയായിരുന്നു. ഇന്ന് രാത്രി ദൈവമക്കളെ, ഇന്ന് രാത്രി അഭിഷക്തന്മാരെ, ഞാനും നിങ്ങളും ഒരു കാര്യം തിരിച്ചറിയണം. ജീവിതത്തിൽ എല്ലാ മനുഷ്യർക്കും ഉള്ളതുപോലെ പ്രതിസന്ധി നമുക്കുമുണ്ട്, നമുക്കും ഉണ്ടാവും. പിന്നീട് ഞാൻ തെളിയിച്ചു തരാം. പക്ഷേ ആ പ്രതിസന്ധി ഇല്ലായ്മയല്ല ഒരു ദൈവ പൈതലിനെ പ്രതിസന്ധിയിൽ നിലനിർത്തുന്നത്. അതിനപ്പുറത്ത് എൻ്റെ ദൈവം അറിയാതെയും എൻ്റെ ദൈവം അനുവദിക്കാതെയും എൻ്റെ ജീവിതത്തിലൊന്നും സംഭവിക്കുന്നില്ലെന്നും എൻ്റെ ദൈവം അറിഞ്ഞും എൻ്റെ ദൈവം അനുവദിച്ചുമാ എനിക്ക് ഈ പ്രതിസന്ധിയെങ്കിൽ ഇതിൻ്റെ പിന്നിൽ തിന്മയ്ക്കല്ല, നന്മയ്ക്ക് എൻ്റെ ദൈവത്തിനൊരു പദ്ധതി ഉണ്ടെന്ന് തിരിച്ചറിയാൻ
തിരിച്ചറിഞ്ഞ് ആധാരം തുറന്ന് ആവേശത്തോടെ ദൈവത്തിന് സ്തോത്രം പറയാൻ പറ്റുന്ന ഒരേ ഒരു ഗ്രൂപ്പ്, അത് യേശുവിന്റെ രക്തത്താൽ വില കൊടുത്തു വാങ്ങിയ ദൈവമക്കളാണെന്ന് തിരിച്ചറിഞ്ഞ് ആധാരം തുറന്ന ആവേശത്തോടെ ദൈവത്തിന് സ്തോത്രം ചെയ്യാൻ മനസ്സുള്ളവരുടെ കരം ഞാൻ ഒന്നുകൂടെ കാണട്ടെ. കരമുയർത്തി ദൈവത്തിന് സ്തോത്രം ചെയ്യാ. എത്ര പേർക്ക് ഞാൻ ഈ പറയുന്നതിന്റെ ആഴം മനസ്സിലാകുന്നുണ്ട്? ഒരു ഉദാഹരണം പറയുമ്പോൾ നിങ്ങൾക്കത് പിടികിട്ടും. എന്നെ ബൈബിളിൽ ധൈര്യപ്പെടുത്തുന്ന ഒരു വാക്യം ഞാൻ നിങ്ങളോട് പറയാം. നിങ്ങൾ എഴുതി വെച്ചു, ദൈവം അറിയാതെയും ദൈവം അനുവദിക്കാതെയും നമ്മുടെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കുന്നില്ല. അതിന് എന്നെ ധൈര്യപ്പെടുത്തുന്നൊരു വാക്യം തിരുവഴുത്ത് ഇങ്ങനെ പറയുന്നുണ്ട്, ദൈവം അറിയാതെ നമ്മുടെ തലയിലെ ഒരു മുടി പോലും പൊഴിഞ്ഞു പോകുന്നില്ല. ഞാൻ ആ ഭാഗം ഒത്തിരി വായിക്കുകയും ധ്യാനിക്കുകയും ചെയ്തിട്ടുണ്ട്. ദൈവം അറിയാതെ നമ്മുടെ തലയിലെ ഒരു മുടി പോലും പൊഴിഞ്ഞു പോകുന്നില്ലെന്ന് പറഞ്ഞ ആശയം എന്താ? എൻ്റെ തമ്പുരാനെ ഇപ്പം തന്നെ തലയിൽ മുടിയില്ലാത്ത എത്ര പേരുണ്ട്. വിഷമൊന്നും വിചാരിക്കാൻ. ചില വീടുകളൊക്കെ ദൈവദാസന്മാരായി ഞങ്ങൾ ചെന്ന് താമസിക്കുമ്പോൾ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, പാസ്റ്റേ ആ ഫോട്ടോ എന്ന് നോക്കി. ആ ഫോട്ടോയിലോട്ട് നോക്കുമ്പോഴേ എന്നിട്ട് അടുത്ത ചോദ്യം, അത് ആരാണെന്നറിയാവോ? ഒരെത്തും പിടിയും കിട്ടത്തില്ല. നമ്മൾ പറയും മനസ്സിലാകുന്നില്ല. ഉടനെ പറയും, പാസ്റ്റേ അതെൻ്റെ ചെറുപ്പത്തിലെ ഫോട്ടോയാണ്. അതെമ്പിടി മുടി ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇപ്പം പാസ്റ്റർക്ക് മനസ്സിലാകുന്നുണ്ട്. അപ്പം പണ്ട് എമ്പടി മുടി ഉണ്ടായിരുന്ന കാലത്തിലെ ആ രംഗമൊക്കെ ഓർത്ത് ഇന്നും മനസ്സിൽ നിന്ന് മായാതെ അത് കൊണ്ട് നടക്കുന്നവരുണ്ട്. അപ്പം മുടി നമുക്കൊരു അഭിമാനം തന്നെ. പക്ഷെ ഞാൻ ചോദിക്കുന്നത്, 25 വർഷം പിറകിലുള്ള മുടിയും ഇന്നത്തെ മുടിയും തമ്മിൽ നിങ്ങളൊന്ന് കണക്ക് കൂട്ടിക്കേ. അങ്ങനെയാണ് എത്ര മുടി പൊഴിഞ്ഞു പോയി. ദൈവം അറിയാതെ നമ്മുടെ തലയിലെ ഒരു മുടി പോലും പൊഴിഞ്ഞു പോകുന്നില്ലെന്ന് പറഞ്ഞാൽ പിന്നെ അതിൻ്റെ അർത്ഥം എന്താ? അർത്ഥം പറയാം. എനിക്ക് മനസ്സിലായ ആശയം പറയാം. ഞാനേ കുന്നംകുളത്തോട്ട് പ്രസംഗിക്കാൻ വരാനായിട്ട് രാവിലെ തയ്യാറെടുക്കുക. ബാത്റൂമിൽ കയറി കുളിക്കുക. എൻ്റെ ഭാര്യയുടെ പേര് ബീനയാണ്. ഞാൻ കുളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അലമുറയിട്ട് കരഞ്ഞെന്ന് നിങ്ങൾ ചിന്തിക്കുക. ബീനെ ഓടിവായോ എന്നും പറഞ്ഞ് കരച്ചില്ല. അവൾ വന്ന് ചോദിച്ചാൽ എന്തോ പറ്റി? ഞാൻ പറയാം, നീ നോക്കിയാൽ 2-3 മുടി കണ്ടോ പൊഴിഞ്ഞു പോയി. 2-3 മുടി പൊഴിഞ്ഞു പോയെന്നും പറഞ്ഞ് ഞാൻ നിലവിളിച്ചാൽ സത്യമായിട്ട് പറയാം, എൻ്റെ ഭാര്യ ഇന്ന് എന്നെ പ്രസംഗിക്കാൻ വിടുകയില്ല. ഞാൻ പോലും അറിയാതെ മാന്യ സംഘാടകരെ വിളിച്ചിട്ട് പറയും, KJ തോമസ് പാസ്റ്റർ പ്രസംഗിക്കാൻ വരികയില്ല. അവർ ചോദിക്കുക എന്താ കാരണം? അത് അദ്ദേഹത്തിന് നല്ല സുഖമില്ല. സുഖക്കേട് എന്നാണ് അവൾ പറയുകയില്ല. കാരണം അവൾക്ക് രാവിലെ മനസ്സിലാവും സംഗതി ആരോടും പറയാൻ പറ്റാത്ത രോഗമാണ്. മനസ്സിലാവുന്നുണ്ടോ? 2-3 മുടി പൊഴിഞ്ഞു പോയെന്ന് പറഞ്ഞാൽ നമ്മൾ ആരും കരയില്ല. അതുപോലല്ലോ നമ്മുടെ ഒരു വിരൽ പോയാൽ. ദൈവം അറിയാതെ നമ്മുടെ തലയിലെ ഒരു മുടി പോലും പൊഴിഞ്ഞു പോകുന്നില്ലെന്ന് പറഞ്ഞാൽ ആശയം എന്താണെന്നറിയാവോ? നമുക്ക് 5-6 മുടി പൊഴിഞ്ഞു പോകുന്നത് നിസ്സാരമാണ്. നീ നിസ്സാരമെന്ന് ചിന്തിക്കുന്ന വിഷയത്തിൽ പോലും എൻ്റെ ദൈവം ശ്രദ്ധാലുവാണ് അതിൻ്റെ ആശയം. എത്ര പേർക്ക് ഞാൻ പറയുന്നത് മനസ്സിലാകുന്നുണ്ട്? മുടിയല്ല അവിടുത്തെ വിഷയം. നീ നിസ്സാരമെന്ന് നീ ചിന്തിക്കുന്ന നിന്റെ വിഷയത്തിൽ പോലും എൻ്റെ ദൈവം ശ്രദ്ധാലുവായ ദൈവമാണെന്നെങ്കിൽ ഇന്ന് രാത്രി എനിക്കിങ്ങനെ ശബ്ദം എടുത്ത് പ്രസംഗിക്കുമ്പോൾ അല്പം പ്രയാസമുണ്ട്, ക്ഷമിക്കണം നിങ്ങളിനോട്. ഇന്ന് രാത്രി എൻ്റെ മാന്യ ശ്രോതാക്കളോട് ഞാൻ പറയാം, നിനക്ക് നിസ്സാരമെന്ന് നീ ചിന്തിക്കുന്ന വിഷയത്തിൽ എൻ്റെ ദൈവം ശ്രദ്ധാലുവാണെങ്കിൽ, നീ ഗൗരവമെന്ന് ചിന്തിക്കുന്ന വിഷയത്തിൽ എത്രയധികം ശ്രദ്ധാലുവായൊരു ദൈവത്തെയാണ് ഇന്ന് രാത്രി ഞാനും നിങ്ങളും സ്തോത്രം ചെയ്ത് ആരാധിക്കുന്നത്. എത്ര പേർക്ക് സ്തോത്രം ചെയ്ത് ഇന്ന് രാത്രി സന്തോഷത്തോടെ പറയാൻ കഴിയും, മറ്റാരേക്കാൾ മറ്റെന്തിനേക്കാൾ എന്നെക്കുറിച്ച് കരുതലുള്ളൊരു ദൈവം, ഉത്തരവാദിത്വ ബോധമുള്ളൊരു ദൈവം, ശ്രദ്ധാലുവായൊരു ദൈവം. ആ ദൈവത്തെ സേവിക്കാൻ ഭാഗ്യം കിട്ടിയതിൽ എൻ്റെ ദൈവത്തിന് സ്തോത്രമെന്ന് പറയാൻ മനസ്സുള്ളവരുടെ കരം ഞാൻ ഒന്നുകൂടെ കാണട്ടെ. കരമുയർത്തി ശക്തിയോടെ ഈ രാത്രി ദൈവത്തിന് സ്തോത്രം ചെയ്യാം. ഞാൻ എൻ്റെ വിഷയത്തിലേക്ക് ഇന്ന് രാത്രി അതിവേഗം മടങ്ങി വരാൻ ആഗ്രഹിക്കുക. അപ്പം എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു എന്ന് പറഞ്ഞാൽ ആശയം എന്താണെന്നാണ് നാം ഒരുമിച്ച് ധ്യാനിക്കുക, ശ്രദ്ധിക്കുക. അപ്പം യേശു കർത്താവ് തൻ്റെ മനുഷ്യത്വത്തിലെ പ്രതിസന്ധിയെ തൻ്റെ ദൈവത്വം കൊണ്ട് അതിജീവിച്ചില്ല. പ്രത്യുത തൻ്റെ മനുഷ്യത്വത്തിലെ പ്രതിസന്ധിയിലൂടെ താൻ കടന്നു പോകണം എന്നുള്ളത് ദൈവപിതാവിൻ്റെ തിരുഹിതമെന്നറിഞ്ഞ് യേശു ദൈവഹിതത്തിന് വിധേയപ്പെട്ടു കൊടുത്തു. അങ്ങനെ ദൈവഹിതത്തിന് വിധേയപ്പെട്ട് യേശു ജീവിക്കുമ്പോൾ
ഒരു മനുഷ്യൻ എന്ന നിലയിൽ തനിക്കും സമാധാനം ആവശ്യമായിരുന്നു. എത്ര പേർക്ക് മനസ്സിലാവുന്നുണ്ട്? അപ്പൊ എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു എന്ന് പറഞ്ഞാൽ ആശയം എന്നാണെന്നറിയാമോ? എൻ്റെ പ്രതിസന്ധിയുടെ നടുവിൽ ഞാൻ അനുഭവിച്ച സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു. കൃപ ലഭിച്ച ദൈവദാസന്മാരെ, കൃപ ലഭിച്ച ദൈവമക്കളെ, നാം അനുഭവിക്കുന്ന സമാധാനമേത്? നമ്മുടെ രക്ഷിതാവ് അനുഭവിച്ച സമാധാനം. അതരം തുറന്ന് ആമേൻ പറയാൻ എത്ര പേർക്ക് മനസ്സുണ്ട്? അവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. എൻ്റെ ഗതികേട് കൂടെ ഞാൻ അല്പസമയത്തൊക്കെ മാസ്ക് മാറ്റി വെക്കാം. നിങ്ങൾ എന്നോട് ക്ഷമിക്കുകയും ചെയ്യണം. ഓക്കെ. ആമേൻ. എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു എന്ന് പറഞ്ഞാൽ ആശയം നിങ്ങൾക്ക് പിടികെട്ടിയെന്ന് ചിന്തിക്കുന്നു. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് പൂർണ്ണ ദൈവവും പൂർണ്ണ മനുഷ്യനുമായിരുന്നു. ഒരു പൂർണ്ണ മനുഷ്യൻ എന്ന നിലയിൽ നമ്മേക്കാൾ പ്രതിസന്ധി വ്യക്തിപരമായ ജീവിതത്തിൽ യേശു കർത്താവ് അനുഭവിച്ചു. പക്ഷേ തൻ്റെ ദൈവത്വം കൊണ്ട് അതിനെ അതിജീവിക്കാതെ താൻ ഈ പ്രതിസന്ധിയിലൂടെ കടന്നു പോകണമെന്നുള്ളത് ദൈവപിതാവിൻ്റെ ഹിതമാണെന്ന് തിരിച്ചറിഞ്ഞ് യേശു ദൈവഹിതത്തിനു വിധേയപ്പെട്ടു കൊടുത്തു. അങ്ങനെ ദൈവഹിതത്തിന് യേശു വിധേയപ്പെട്ടു കൊടുക്കുമ്പോൾ ഒരു മനുഷ്യൻ എന്ന നിലയിൽ തനിക്കും പ്രതിസന്ധി സമാധാനം ആവശ്യമായിരുന്നു. സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു എന്ന് പറഞ്ഞാൽ ആശയം ഇതാണ്: എൻ്റെ രക്ഷിതാവ് തൻ്റെ പ്രതിസന്ധിയിൽ അനുഭവിച്ച സമാധാനത്തിൻ്റെ കൈമാറ്റം ലഭ്യമായവരാണ് ഇന്ന് രാത്രി എന്നെ ശ്രദ്ധിക്കുന്ന മാന്യ ശ്രോതാക്കൾ എന്ന് ഞാൻ വിളിച്ചു പറയുമ്പോൾ അധരം തുറന്ന് ആവേശത്തോടെ ദൈവത്തിന് സ്തോത്രം പറയാൻ മനസ്സുള്ള എത്ര പേര് എന്നെ ശ്രദ്ധിക്കുന്നുണ്ട്? അവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. എൻ്റെ ചോദ്യം, ആ സമാധാനം നമുക്ക് അനുഭവിക്കാൻ കഴിയുമോ? ആ സമാധാനം നമുക്ക് അനുഭവിക്കാൻ കഴിയും. രണ്ട് ഉദാഹരണങ്ങൾ തിരുവെഴുത്തിൽ നിന്ന് ഞാൻ തരികയാണ്. യേശു കർത്താവ് സമാധാനം അനുഭവിച്ച രണ്ട് രംഗങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നത് പോലെ ഞാൻ പറഞ്ഞു തരാം. ശ്രദ്ധിക്കുക. യേശു കർത്താവും തൻ്റെ ശിഷ്യന്മാരുമായി അക്കരയ്ക്കൊരു യാത്ര ചെയ്യുകയാണ്. ആ യാത്ര ചെയ്യുന്ന സമയത്ത് തിരുവെഴുത്തിൽ പരിശുദ്ധാത്മാവ് രേഖപ്പെടുത്തിയിരിക്കുന്നു, യേശു കർത്താവ് അമരത്ത് തലവെച്ചുറങ്ങുകയായിരുന്നു. ദീർഘദൂര യാത്ര മുൻപോട്ട് പോകുന്നു. കാറ്റു വീശി അടിക്കുന്നു, തിര തള്ളി കയറിക്കൊണ്ടിരിക്കുന്നു, പടക് മുങ്ങുന്നു. ഈ ശിഷ്യന്മാരുടെ കൂടെയാ ഞാൻ കേട്ടോ. മനസാക്ഷിയുള്ളവരാണ് അവർ വിചാരിച്ചു പകല് മുഴുവൻ ശുശ്രൂഷിച്ച് കർത്താവ് ക്ഷീണിതനല്ലേ, അല്പസമയം വിശ്രമിക്കട്ടെ. എത്രയോ ദിവസങ്ങളായി വിശ്രമരഹിതമായ ശുശ്രൂഷ ചെയ്യുന്നു. യേശു കർത്താവ് വിശ്രമിക്കട്ടെ. ഈ മുക്കുമ പശ്ചാത്തലത്തിൽ നിന്ന് ശിഷ്യത്വത്തിലേക്ക് വന്നവരാണ് ഇവരിൽ മഹാഭൂരിപക്ഷവും. ഇവർ വിചാരിച്ചു ഇന്നലകളിൽ ഇതുപോലെയുള്ള എത്രയോ പ്രതിസന്ധികളെ ഞങ്ങൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇന്നലെയുടെ പരിചയം കൊണ്ട് ഈ പ്രതിസന്ധിയെ ഞങ്ങൾക്ക് അതിജീവിക്കാൻ കഴിയും. അല്ല, ഈ പ്രതിസന്ധിയെ കൈകാര്യം ചെയ്യാൻ അവർ പരിശ്രമിക്കുന്നുമുണ്ട്. ഇന്നലെയുടെ പരിചയം കൊണ്ടും ഇന്നിൻ്റെ പരിശ്രമം കൊണ്ടും ആ പ്രതിസന്ധിയെ കൈകാര്യം ചെയ്യാം എന്നവർ വിചാരിച്ചു. പക്ഷേ അല്പസമയം കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഇന്നലെയുടെ പരിചയം കൊണ്ടും ഇന്നിൻ്റെ പരിശ്രമം കൊണ്ടും ഈ വിഷയം കൈപ്പിടിയിൽ ഒതുങ്ങില്ല. ഈ വിഷയം അസാധ്യമായത് ആയി മാറിയിരിക്കുന്നു. ഇന്ന് രാത്രി എന്നെ ശ്രദ്ധിക്കുന്ന ചിലരോട് പരിശുദ്ധാത്മാവ് ശക്തമായി വിളിച്ചു പറയുന്നു, ഇന്നലെയുടെ പരിചയം കൊണ്ടും ഇന്നിൻ്റെ പരിശ്രമം കൊണ്ടും നിനക്ക് പരിഹരിക്കാൻ കഴിയുമെന്ന് ചിന്തിച്ച ചില വിഷയങ്ങൾ നിന്റെ കൈപ്പിടിയിൽ ഒതുങ്ങാതെ ദൈവമേ ഇനി ഞാൻ എന്ത് ചെയ്യും? എൻ്റെ പരിശ്രമങ്ങൾ കൊണ്ടും എൻ്റെ ഇന്നലെയുടെ പരിചയം കൊണ്ടും എനിക്ക് കൈകാര്യം ചെയ്യാമെന്ന് ഞാൻ ചിന്തിച്ചു. ഞാൻ സമീപിക്കാത്ത മനുഷ്യരില്ല, ഞാൻ മുട്ടാത്ത വാതിലുകളില്ല. ഇനി എന്ത് ചെയ്യുമെന്ന് നീ ചിന്തിക്കുന്ന ചില വിഷയത്തിൽ പരിശുദ്ധാത്മാവ് പറയുന്നു, ഈ രാത്രി എൻ്റെ സ്വർഗം ഇടപെട്ടിട്ട് ഈ യഹോവയാൽ സംഭവിച്ചു മനുഷ്യരുടെ ദൃഷ്ടിയിൽ ആശ്ചര്യവുമായിരിക്കുന്നു എന്ന് നീ തുള്ളിച്ചാടി സ്തോത്രം ചെയ്ത്
പറയത്തക്ക നിലയിൽ നിനക്ക് വേണ്ടി ചലിക്കുന്ന ഒരു കരമുണ്ട്. അതിന്ന് രാത്രി നീ ആരാധിക്കുന്ന അത്യുന്നതനായ ദൈവത്തിന്റെ കരമാണെന്ന് തിരിച്ചറിഞ്ഞ് അധരം തുറന്ന് ദൈവത്തിന് സ്തോത്രം പറയാൻ എത്ര പേർക്ക് മനസ്സുണ്ട്? അവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഇന്ന് രാത്രി ചിലരോട് പരിശുദ്ധാത്മാവ് ഇടപെടുകയാണ്, സംസാരിക്കുകയാണ്. അപ്പൊ അവരുടെ പരിശ്രമങ്ങളൊക്കെ വിഫലമായപ്പോ യേശു കർത്താവിനെ തട്ടി വിളിച്ചിട്ട് അവർ ചോദിക്കുക, നാഥാ, ഞങ്ങൾ നശിച്ചു പോകുന്നതിൽ അങ്ങേക്ക് വിചാരില്ലേ? ഞാൻ അവരുടെ കൂടെയാണ് ആ ഭാഗത്ത്. കാരണം അവരുടെ ചിന്ത ശരിയാണ്. യേശു കർത്താവ് ഉറങ്ങുകല്ലേ? ഉറങ്ങുക. നമ്മൾ അതിന് കൊടുക്കുന്ന വ്യാഖ്യാനം ഇങ്ങനെയാണ് കേട്ടോ. ഈ നമ്മുടെ ഇടയിൽ ഒരു വലിയ ആശയക്കുഴപ്പമുണ്ട്. ദൈവത്തെ അറിഞ്ഞാൽ പിന്നെ ഒരു കുഴപ്പവും ഉണ്ടാകുകയില്ല. പലരും ദൈവത്തെ അറിയുന്നതും ദൈവത്തെ ആരാധിക്കുന്നതും ദൈവത്തിന് വേണ്ടി ചെലവിടുന്നതും ദൈവത്തെ പിൻപറ്റുന്നതും ദൈവത്തോട് ഇഷ്ടമുള്ളത് കൊണ്ടല്ല, ഒരു കുഴപ്പവും ഉണ്ടാകാതിരിക്കാനുള്ള ഒരൊറ്റ മൂലിയാണ്. എന്നോട് പിണങ്ങരുത്, അത് ജനമല്ല ഉത്തരവാദികൾ, പ്രസംഗകരായ ഞങ്ങളാണ്. ഞങ്ങൾ എന്ന് പറയുന്ന സുവിശേഷം എന്താണെന്നറിയാവോ? വാ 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 വാ, ഒരു കുഴപ്പം ഉണ്ടാകില്ല. ഇന്ന് പലരും ഒരു കുഴപ്പം ഉണ്ടാകാതിരിക്കാനാ ദൈവത്തെ വിളിക്കുന്നത്. എന്നോട് പിണക്കം വല്ലതും തോന്നുന്നുണ്ടോ? സത്യം പറയുക, ഇന്നിപ്പോ സ്വർഗത്തിൽ പോകണമെന്നൊന്നും ആർക്കും താല്പര്യമില്ല. കർത്താവ് വരുമെന്നൊന്നും പറഞ്ഞ ആർക്കും ഒരു ഇളക്കമില്ല. നിത്യതയൊന്നും കേൾക്കുമ്പോ ആർക്കും ഒരു സന്തോഷമില്ല. പിന്നെ എന്തിനാ ദൈവത്തെ വിളിക്കുന്നേ? ദൈവത്തെ വിളിക്കുന്നത് ദൈവത്തോട് താല്പര്യമുള്ളത് കൊണ്ടല്ല, സ്വർഗത്തിൽ പോകാൻ ആഗ്രഹമുള്ളത് കൊണ്ടുമല്ല. സ്വർഗത്തിൽ ജീവിക്കുന്നത് പോലെ ഈ ഭൂമി ജീവിക്കണം. പണ്ട് സൺഡേ സ്കൂൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുക ഒരു അധ്യാപകൻ, 3 കുട്ടികളുണ്ട്. ധനവാന്റെ ലാസറിന്റെ സംഭവങ്ങൾ ഇങ്ങനെ പഠിപ്പിച്ച് അവരെ ഒരു അനുതാപത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് അധ്യാപകൻ കുഞ്ഞുങ്ങളോട് ചോദിച്ചു. സമർപ്പണ സമയമായപ്പോൾ ചോദിച്ചു, ഇവരിൽ ആരെപ്പോലാ നിങ്ങൾക്കാകേണ്ടത്? മിടുക്കന്മാരായ 2 പേര് പറഞ്ഞു, ഞങ്ങൾക്ക് ലാസറിനെ പോലെ ആയാൽ മതി. അധ്യാപകൻ പറഞ്ഞു, ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവാം. 3-മൻ ഒന്നും മിണ്ടാതിരിക്കുക. അധ്യാപകൻ അവനോട് ചോദിച്ചു, മോനെ, നീ എന്നാടാ ഒന്നും മിണ്ടാത്ത, നിന്റെ ആഗ്രഹം എന്നാ? അവൻ പറഞ്ഞു, സാറേ, എനിക്ക് ഭൂമി ജീവിക്കുമ്പം ധനവാനെ പോലെ ജീവിക്കണം, മരിച്ചു കഴിയുമ്പം ലാസറിനെ പോലാകണം. ഇതുപോലാണ് പലരും കേട്ടോ. പലരും ദൈവത്തെ വിളിക്കുന്നതേ ഇതിനു വേണ്ടി. സുഖലോലുപമായൊരു ജീവിതം ഇവിടെ നയിക്കാൻ ദൈവത്തെ പലരും ഒരൊറ്റ മൂലിയാക്കുകയാണ്, ദൈവത്തെ കുറുക്കു വഴിയാക്കുകയാണ്. സഹോദരങ്ങളെ, അത് ചെയ്യരുത്, അത് തെറ്റാണ്. സങ്കീർത്തനക്കാരൻ എന്താ പറയുന്നത്? ഞാൻ യഹോവയോട് പറഞ്ഞത്, അറിയാമെങ്കിൽ ഒരുമിച്ച് ചേർന്നെന്ന് പറഞ്ഞു. ഞാൻ യഹോവയോട് പറഞ്ഞത്, ദൈവമേ, അങ്ങന്റെ കർത്താവാകുന്നു, അങ്ങൊഴികെ എനിക്കൊരു നന്മയുമില്ല. ദൈവം തരുന്നതല്ല എൻ്റെ നന്മ, സാക്ഷാൽ ദൈവമാണ് എൻ്റെ നന്മ. ഈ ദൈവത്തെ അറിഞ്ഞതാണ്, ഈ ദൈവത്തെ മനസ്സിലാക്കിയതാണ്, ഈ ദൈവത്തെ സേവിക്കാൻ അവസരം കിട്ടിയതാണ് എനിക്ക് ലഭ്യമായ ഏറ്റവും വലിയ ഭാഗ്യമെന്ന് ആധാരം തുറന്ന് ദൈവത്തോട് പറയാൻ മനസ്സുള്ളവരുടെ കരം ഞാൻ ഒന്നുകൂടെ കനട്ട കരമുയർത്തി ദൈവത്തിന് സ്തോത്രം ചെയ്യുക. ഇന്ന് രാത്രി നിങ്ങൾ എന്നെ തെറ്റിദ്ധരിക്കരുത്. ഞാൻ ഒരു കാര്യം അടിവരയിട്ട് പറയുകയാണ്, എന്നും സുഖലോലുപമായ ഒരു ജീവിതം തരാം എന്ന് തിരുവെഴുത്ത് നമ്മെ പഠിപ്പിക്കുന്നില്ല. ഞാനതിനെ ഇങ്ങനെ വ്യാഖ്യാനിക്കാം. ഇസ്രായേൽ മരുഭൂമിയിലൂടെ യാത്ര ചെയ്ത് വരുമ്പോഴുണ്ടല്ലോ, മാറ എന്ന സത്യത്തെ അവർ അഭിമുഖീകരിക്കേണ്ടി വന്നു. മാറ ഒഴിവായൊരു യാത്ര ദൈവം അവർക്ക് കൊടുത്തില്ല. മാറായെ അവർ അഭിമുഖീകരിക്കേണ്ടി വന്നു. പക്ഷെ മാറായിലെ കയ്പിനൊരു പരിഹാരം എൻ്റെ ദൈവം ഒരുക്കിയിട്ടുണ്ടായിരുന്നു. മാറ ഒഴിവായുള്ള യാത്രയല്ല, മാറായിലെ പരീക്ഷയിൽ ദൈവത്തിൻ്റെ പരിഹാരമാണ് ദൈവം ഒരുക്കിയത്. മാറി കേട്ടോ. അല്പം കഴിഞ്ഞപ്പോൾ ഒരു ഏലിയും ദൈവം കൊടുത്തു, 12 നീരുറവകൾ. അടുത്തത് 70 ഈന്തപ്പനകളെന്ന മലയാളം ബൈബിളിൽ മൂലഭാഷകളിൽ
70 ഈന്തപ്പന തോട്ടങ്ങളെന്നാണ്. 12 നീരുറവകളും 70 ഈന്തപ്പന തോട്ടങ്ങളും ദൈവം കൊടുത്തു. പക്ഷേ ആ 70 ഈന്തപ്പന തോട്ടങ്ങളും 12 നീരുറവകളുടെ സുഖശീതള ഛായയിൽ മയങ്ങിക്കഴിയാൻ ദൈവം അനുവദിച്ചില്ല. മാറി ഏലീം വന്നു. പക്ഷെ ഏലീമും സ്ഥിരമായിരുന്നില്ല. ഏലീമിൽ നിന്നും മുന്നോട്ട് പോകാൻ പറഞ്ഞു. ഞാനതിനെ ഇങ്ങനെ നിർവചിക്കാം: മാറായും ഏലീമും മാറിയും മറിഞ്ഞും തിരിഞ്ഞും വരും. മാറായിൽ പിറുപിറുക്കാതെയും ഏലീമിൽ അഹങ്കരിക്കാതെയും ക്രിസ്തുവിൽ എപ്പോഴും എന്നെ ജയോത്സവമായി നടത്തുന്ന എൻ്റെ ദൈവമെന്ന് സ്തോത്രം ചെയ്തു പറയാൻ കഴിയുന്നതാണ് ക്രിസ്തീയ ജീവിതത്തിന്റെ മഹത്വം. അതാണ് ആത്മീക ജീവിതത്തിന്റെ കാതൽ എന്ന് തിരിച്ചറിഞ്ഞ് ഇന്ന് രാത്രി സ്തോത്രം പറയാൻ എത്ര പേർക്ക് മനസ്സുണ്ട്? അവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. നമ്മൾക്ക് മടങ്ങി വരാം. അപ്പം നമ്മുടെ ഇടയിൽ ഒരു ആശയമുണ്ട്, അത് പറയാനാണ് ഞാൻ പറഞ്ഞത്. എന്താ ആശയം? കർത്താവ് ഉറങ്ങുക, നീ എന്ന് കർത്താവിനെ വിളിക്കുക. അതുകൊണ്ടാണ് ഈ പ്രതിസന്ധി എന്നൊക്കെ പറയുന്നവരും നമ്മുടെ നടുവിലുണ്ട്. ശ്രദ്ധിച്ചേ, എൻ്റെ ചോദ്യം, കർത്താവ് ഉറങ്ങിയത് കൊണ്ടാണോ ഈ പ്രതിസന്ധി? യേശു കർത്താവ് മനുഷ്യത്വത്തിൽ ഉറങ്ങി, സത്യം. മറുവശം ഞാൻ ചോദിക്കുന്നു, യേശു കർത്താവ് ആരാ? ദൈവം കൂടല്ലേ? ഇസ്രായേലിന്റെ പരിപാലകൻ. അവൻ ഉറങ്ങുന്നില്ല. ഒന്ന് സ്തോത്രം ചെയ്തതിനോട് ചേർന്ന് പറഞ്ഞേ, അവൻ ഉറങ്ങുന്നില്ല, അവൻ മയങ്ങുന്നില്ല. അങ്ങനെയാണെങ്കിൽ യേശു കർത്താവിന് കാറ്റടിക്കുന്നത് അറിയില്ലേ? അറിയാം. തിര തള്ളിക്കയറുന്നത് അറിയില്ലേ? അറിയാം. ഇവര് പരിശ്രമിക്കുന്നത് അറിയില്ലേ? അറിയാം. ഞാൻ യേശുവിന്റെ കൂടെ നിന്നേനെ. എങ്ങനെയാണെന്നറിയാവോ? ഇവര് വിളിക്കുന്നതിന് മുമ്പ്, നാഥാ ഞങ്ങൾ നശിച്ചു പോകുന്നതിൽ അങ്ങേക്ക് വിചാരമില്ലേ എന്ന് ചോദിക്കുന്നതിന് മുമ്പ്, കുഞ്ഞുങ്ങളെ നിങ്ങളുടെ കഷ്ടപ്പാട് ഞാൻ കണ്ടെന്നേ, നിങ്ങൾ അങ്ങോട്ട് മാറിയിരിക്കെ എന്ന് പറഞ്ഞിട്ടൊരു അത്ഭുതം ചെയ്തിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഞാൻ ഇവരുടെ ഭാഗത്താ മനസാക്ഷി കൊണ്ട്. ഇവർ ചോദിക്കുക, കർത്താവേ ഈ പ്രതിസന്ധിയിൽ നിന്ന് അങ്ങേ രക്ഷിക്കാനും ഞങ്ങൾ രക്ഷപ്പെടാനും എന്തെല്ലാം അശ്രാന്ത പരിശ്രമങ്ങളാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നിട്ടും ഇതൊന്നും മനസ്സിലാകാത്തതുപോലെ ഇങ്ങനെ കിടന്നുറങ്ങണമെങ്കിൽ കണ്ണിൽ ചോര കാണാൻ പാടില്ല. നാഥാ ഞങ്ങൾ നശിച്ചു പോകുന്നതിൽ അങ്ങേക്ക് വിചാരമില്ലേ? ഇന്ന് രാത്രി ഞാൻ ചോദിക്കുന്ന, കർത്താവിന് വിചാരമുണ്ടോ? വിചാരമുണ്ട്. എന്താ കർത്താവ് ഇവർ പ്രതീക്ഷിച്ച സമയത്ത് പ്രതികരിക്കാഞ്ഞ്? എഴുതി വെച്ചോ കേട്ടോ. നീ പ്രതീക്ഷിച്ച സമയത്ത് ദൈവം ഇടപെട്ടില്ല എന്നുള്ളത് കൊണ്ട്, നീ പ്രാർത്ഥിച്ച സമയത്ത് തമ്പുരാന്റെ മറുപടി കിട്ടിയില്ല എന്നുള്ളത് കൊണ്ട് ദൈവം നിന്നെ കൈവിട്ടെന്നോ ദൈവം നിന്നെ ഉപേക്ഷിച്ചെന്നോ ആ പ്രാർത്ഥനയ്ക്ക് മറുപടി ഇല്ലെന്നോ അല്ല അർത്ഥം. നീ പ്രതീക്ഷിച്ച സമയത്ത് ദൈവം ഇടപെട്ടില്ല എന്നുള്ളത് കൊണ്ട് ദൈവം പോലും എന്നെ കൈവിട്ടു എന്ന് പറഞ്ഞ് നിരാശയോടെ പദം പറയുന്ന ചിലരോട് ഇന്ന് രാത്രി ആത്മാവ് പറയുന്നു, ഇല്ല, ദൈവം നിന്നെ കൈവിട്ടിട്ടില്ല, ദൈവം നിന്നെ ഉപേക്ഷിച്ചിട്ടില്ല എന്ന് നിന്റെ കണ്ണുകൊണ്ട് നീ കണ്ട് ദൈവത്തിന് സ്തോത്രം കരറ്റത്തക്ക നിലയിൽ തമ്പുരാന്റെ കരം ചലിക്കും. ഇതിൽ പരമൊരു ദൈവ ശബ്ദം നിങ്ങൾക്ക് അനിവാര്യമാണോ? അതരം തുറന്ന് സ്തോത്രം പറയാൻ എത്ര പേർക്ക് ധൈര്യമുണ്ട്? എന്റെ ചോദ്യം എന്താ കർത്താവ് ഇടപെടാഞ്ഞതിന്റെ കാര്യം ഞാൻ പറയാം. പരിശുദ്ധാത്മാവ് എന്താ തിരുവെഴുത്തിൽ പറയുന്നത്? യേശു എവിടെ തലവെച്ചെന്ന? അമരത്ത് തലവെച്ചെന്ന. അതെന്നെ അമരത്ത് തലവെച്ചെന്ന് എഴുതിയിരിക്കുന്നത്. ഒരു കപ്പലിന്റെ പ്രധാന ഭാഗം, ഒരു പടകിന്റെ പ്രധാന ഭാഗം അമരമാണ്, അല്ലേ? അമരം തകർന്നാൽ ഒരു കപ്പലും ഒരു പടകും നിലനിൽക്കില്ല. യാക്കോബിന്റെ ലേഖനത്തിൽ ഇങ്ങനെ വായിക്കുന്നു, കപ്പൽ എത്ര വലുതാണെങ്കിലും കൊടുങ്കാറ്റ് കൊണ്ട് ഓടുന്നതാണെങ്കിലും അമരക്കാരൻ ചെറിയ ചുക്കാൻ കൊണ്ട് തനിക്ക് ബോധിച്ച ദിക്കിലേക്ക് അതിനെ തിരിക്കുന്നു. 276 പേരുമായി റോമിലേക്ക് പോയ കപ്പൽ, പൗലോസൊക്കെ യാത്ര ചെയ്ത കപ്പൽ, ആ കപ്പലിനെ കുറിച്ച് ഇങ്ങനെ വായിക്കുന്നു, ഇരുകടൽ കൂടി ഒരു സ്ഥലത്തെത്തിയപ്പോൾ ആണിയം ഉറച്ചു, തിരയുടെ കേമത്താൽ അമരം തകർന്നു, കപ്പൽ ഉടഞ്ഞു. അപ്പൊ അമരം തകർന്നാൽ ഒരു കപ്പൽ നിലനിൽക്കില്ല, ഒരു പടക് നിലനിൽക്കില്ല. അങ്ങനെയാണെങ്കിൽ യേശു എവിടെ തലവെച്ചെന്ന്? അമരത്ത് തലവെച്ചെന്ന്. അതിന്റെ അർത്ഥം എന്താ? നിങ്ങൾ എന്താ പറയുന്നേ? നിങ്ങളെ കുറിച്ച് എനിക്ക് വിചാരമില്ലെന്നല്ലേ? പക്ഷെ എനിക്ക് വിചാരമുണ്ടോ? ഉണ്ടെന്നേ. എന്താ അതിന്റെ തെളിവ്? കുഞ്ഞേ, ഈ കാറ്റ് നിങ്ങൾക്ക് ആകസ്മികമാ, ഈ തിര
നിങ്ങൾക്ക് അവിചാരിതമാ. എന്നാൽ ഈ കടൽ ഇളകുമെന്ന് എനിക്കറിയാം. ഈ പടകിനെതിരെ കാറ്റ് വീശി അടിക്കുമെന്ന് എനിക്കറിയാം. ഇതിനെ നടുക്കടലിൽ ഒരു ദുരന്തമാക്കി മാറ്റാൻ ഇരുളിൻ്റെ അധികാരങ്ങൾ പ്രബലപ്പെടുമെന്ന് എനിക്കറിയാം. എന്നാൽ വീശി അടിക്കുന്ന കാറ്റും തള്ളിക്കയറുന്ന തിരയും മണിക്കൂറുകളായി നിന്നു വെല്ലുവിളിച്ചിട്ടും എന്താ ഇത് തകരാഞ്ഞത്? എന്താ ഇത് ദുരന്തമായി മാറാതിരുന്നത്? നിങ്ങളെക്കുറിച്ച് വിചാരമുള്ളത് കൊണ്ട്, എൻ്റെ തല ഇതിൻ്റെ ആമരത്തുള്ളത് കൊണ്ട്. ഇന്ന് രാത്രി പിറകോട്ടിറങ്ങി തിരിഞ്ഞൊന്ന് ചിന്തിച്ചേ. വീശിയടിച്ച കാറ്റുകളും തള്ളിക്കയറിയ തിരകളും ദുഷ്ടശക്തികൾ നിനക്കെതിരെ പടച്ചുവിട്ട അവന്റെ പദ്ധതികളും ചിന്തിച്ചാൽ ഈ രാത്രിയും ജീവനോടിരിക്കുന്നത് അത്ഭുതമല്ലേ? എൻ്റെ ദൈവത്തിൻ്റെ കരുണയ്ക്കായി, എൻ്റെ ദൈവത്തിൻ്റെ കരുതലിനായി, എൻ്റെ ദൈവത്തിൻ്റെ വിശ്വസ്തതയ്ക്കായി യേശുവേ അങ്ങേക്ക് നന്ദി എന്ന് പറയാൻ മനസ്സുള്ള എത്ര പേർ ഈ രാത്രി എന്നെ ശ്രദ്ധിക്കുന്നുണ്ട്? അവർക്കായി ഞാൻ കർത്താവിനെ വാഴ്ത്തുകയാണ്. ദൈവത്തിന് സ്തോത്രം. അപ്പൊ അവിടുത്തെ എൻ്റെ ആശയം ഇതാണ്: മണിക്കൂറുകളായി കാറ്റ് വീശി അടിച്ചിട്ടും തിര തള്ളി കയറിയിട്ടും പടക് മുങ്ങിക്കൊണ്ടിരിക്കുമ്പോഴും എൻ്റെ രക്ഷിതാവ് ആ പ്രതിസന്ധിയുടെ നടുവിൽ ശാന്തമായി ഉറങ്ങി. അതാ അവൻ അനുഭവിച്ച സമാധാനം. ഒരു നല്ല ആമേൻ എന്ന് പറഞ്ഞ്. വീശിയടിച്ച കാറ്റിൻ്റെ നടുവിൽ, തള്ളിക്കയറിയ തിരയുടെ നടുവിൽ, മുങ്ങിക്കൊണ്ടിരിക്കുന്ന പടകിൽ ശാന്തമായി എൻ്റെ രക്ഷിതാവ് ഉറങ്ങി. അതാണ് അദ്ദേഹം അനുഭവിച്ച സമാധാനം. പിന്നീട് ഞാൻ വ്യക്തമാക്കാൻ കേട്ടോ, ആ സമാധാനമാണ് നമുക്ക് തന്നത്. ആ സമാധാനം നമുക്ക് അനുഭവിക്കാൻ കഴിയുമോ? കഴിയും. അത് ഞാൻ പിന്നീട് തെളിയിക്കാം. അതിനു മുമ്പ് യേശു കർത്താവ് അനുഭവിച്ച സമാധാനത്തിൻ്റെ മറ്റൊരു വശം കൂടെ പറയാം. യേശുവിനെ പിടിക്കാൻ മുമ്പേ പറഞ്ഞതുപോലെ ഗെത്സമന തോട്ടത്തിലേക്ക് ചേവകരും പടയാളികളും പുരുഷാരവും മൂപ്പ് നേതാക്കന്മാരും എല്ലാം വരികയാണ്. അവർ വന്നിട്ട് കർത്താവിനോട് ചോദിക്കുന്നു, ഒന്നുകൂടെ പറയാം. അവർ നെഞ്ചു വിരിച്ച് തല ഉയർത്തിപ്പിടിച്ച് വാളും വടിയും പന്തവും കുന്തവുമായിട്ടൊക്കെ വരുമ്പോൾ അവരുടെ വിചാരം, ആരാണെന്ന് ഈ രാത്രിയിലൊന്ന് പിടികിട്ടിയാൽ മതി, ഇപ്പൊ പിടിച്ചേക്കാം എന്ന നിലയിലാണ് വരിക. അങ്ങനെ വന്നു നിൽക്കുമ്പോ എൻ്റെ രക്ഷിതാവ് ശാന്തമായി അവരുടെ അടുക്കൽ ചെന്ന് ചോദിക്കുന്നു, നിങ്ങൾ ആരെ തിരയുന്നു? അവരുടെ മറുപടി നസ്രയനായ യേശുവിനെ. യേശു കർത്താവിൻ്റെ മറുപടി, അത് ഞാനാകുന്നു, ഞാനാകുന്നു എന്ന് പറഞ്ഞതും അവരെല്ലാവരും പിറകോട്ട് വീണു. എൻ്റെ ഭാഷയിൽ പറയാൻ ബോധം കെട്ട് നിലത്ത് കിടക്കുകയാണ്. എൻ്റെ സഹോദരങ്ങളെ, യേശുവിൻ്റെ സ്ഥാനത്ത് വേറെ ആരാണെങ്കിലും അവിടെ നിന്ന് രക്ഷപ്പെട്ടേനെ. ചിലരൊക്കെ എന്നോട് ചോദിച്ചിട്ടുണ്ട്, ദൈവത്തെ കൊല്ലാൻ പറ്റുമോ? ദൈവത്തെ പിടിക്കാൻ പറ്റുമോ? ദൈവത്തെ ക്രൂശിക്കാൻ പറ്റുമോ? എൻ്റെ പ്രിയരെ, നിങ്ങളോട് ആരാ പറഞ്ഞ യേശുവിനെ പിടിച്ചതാന്ന്, യേശുവിനെ കൊന്നതാന്ന്, യേശുവിനെ ക്രൂശിച്ചതാന്ന്? യേശുവിനെ കൊന്നതല്ല, യേശുവിനെ പിടിച്ചതല്ല, യേശുവിനെ ക്രൂശിച്ചതല്ല. ഒന്നുകൂടെ പറയാ, രക്ഷപ്പെടാൻ അവസരമില്ലാതിരുന്നത് കൊണ്ട്, ഗതികേട് കൊണ്ട് സംഭവിച്ചതല്ല. എൻ്റെ യേശുവിൻ്റെ മരണം കേട്ടോ. അവരവിടെ നിലത്ത് വീണ് ബോധം കെട്ട് കിടക്കുമ്പോ എൻ്റെ യേശുവിന് രക്ഷപ്പെടണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നെങ്കിൽ രക്ഷപ്പെടാമായിരുന്നു. അങ്ങനെ രക്ഷപ്പെടാതെ ഇന്നാ എന്നെ പിടിച്ചോളാൻ പറഞ്ഞ് എൻ്റെ രക്ഷിതാവ് കൈ നീട്ടിക്കൊടുത്തതാണ്. അങ്ങനെയാണെങ്കിൽ അതിന് ഞാൻ ഇങ്ങനെ പറയും, യേശുവിനെ പിടിച്ചതല്ല, യേശുവിനെ കൊന്നതല്ല, യേശുവിനെ ക്രൂശിച്ചതല്ല, അവൻ തൻ്റെ ജീവനെ നമുക്ക് വേണ്ടി വെച്ചു തന്നതാണ്. യോഹന്നാന്റെ സുവിശേഷം 10-ാം അധ്യായത്തിൽ ഇങ്ങനെ വായിക്കുന്നു, മനുഷ്യപുത്രന് തൻ്റെ ജീവനെ കൊടുപ്പാനും അതിനെ തിരികെ പ്രാപിപ്പാനും അധികാരമുണ്ട്. യേശുവിന്റെ ജീവനെ ആരും എടുത്തതല്ല. മാനവവർഗത്തിന്റെ പാപപരിഹാരത്തിന് യേശു തന്റെ ജീവനെ വെച്ചു തന്നതാണെന്ന് ഇന്ന് രാത്രി കുന്നംകുളത്തോട് ഒരിക്കൽ കൂടെ പറയാൻ എനിക്ക് ആയുസ്സും ആരോഗ്യവും അവസരവും ഒരുക്കി തന്ന മഹാദൈവത്തിന് സ്തോത്രമെന്ന് പറയുമ്പോൾ സന്തോഷത്തോടെ ആധാരം തുറന്ന് നന്ദി പറയാൻ മനസ്സുള്ളവരുടെ കരം ഞാൻ ഒന്നുകൂടെ കാണട്ടെ. കരമുയർത്തി ദൈവത്തിന് സ്തോത്രം ചെയ്യുക, ദൈവത്തിന് നന്ദി. ഇവര് ബോധം കെട്ട് കിടക്ക്. ഇനി രണ്ടാമത് ബോധക്കേടൊക്കെ മാറി. കർത്താവ് എന്നാ എന്നെ പിടിച്ചോളം പറഞ്ഞ് കൈ നീട്ടിക്കൊടുക്കും. ആ പിടിക്കുന്ന പിടിയുണ്ടല്ലോ, ആദ്യം വന്നതുപോലല്ല. രണ്ടാമത്തെ പിടി എൻ്റെ ഭാവന ഞാൻ പറയാം, മനസ്സില്ല മനസ്സോടാ പിടിക്കുന്നു. ഇപ്പോഴാ മനസ്സിലായത് ഇദ്ദേഹം ആരാണ്.
പക്ഷെ പിടിക്കാതെ വീട്ടിൽ പോയാൽ കൊള്ളാവുന്നുണ്ട്, പക്ഷെ തലേ തൊപ്പി കാണുകയില്ല. ഡ്യൂട്ടി കിട്ടിപ്പോയത് കൊണ്ട് ഗതികേട് നിമിത്തം അവർ യേശുവിനെ പിടിച്ചതാ. രണ്ടാമത്തെ ഗ്രൂപ്പിനെ നിങ്ങൾ ശ്രദ്ധിച്ചോ, കൂടെയുള്ള ശിഷ്യന്മാരാ. അവരെ ഓടിയ ഓട്ടം ഞാൻ നിങ്ങളോട് പറയുന്നില്ല. പക്ഷേ ആ ഗെദസമന തോട്ടത്തിൽ ഏറ്റവും കൂടുതൽ മാനസിക പിരിമുറുക്കം അനുഭവിക്കേണ്ട ആൾ ആരാന്നറിയാമോ? എൻ്റെ വാഴ്ത്തപ്പെട്ട കർത്താവാ. പക്ഷേ ആ ഗെദസമനയിൽ ഏറ്റവും കൂടുതൽ ധൈര്യം ഉണ്ടായത് ആർക്കാന്നറിയാമോ? എൻ്റെ മിശിഹാ തമ്പുരാനാണ്. എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചേ. നിങ്ങൾ എൻ്റെ പ്രിയരെ, നിങ്ങൾ എത്ര കരുത്തന്മാരായ മനുഷ്യരാണേലും നിങ്ങൾ മാനസികമായി തകർന്നാൽ നിങ്ങളെ കൊണ്ടൊന്നും നടക്കുകയില്ല. ഒരു നല്ല ആമേനെന്ന് പറ. നമ്മൾ എത്ര സമർത്ഥരാണെങ്കിലും, നമ്മൾ നല്ല പ്രസംഗകരായിരിക്കാം, നല്ല സംഘാടകരായിരിക്കാം, നല്ല കഴിവുള്ളവരായിരിക്കാം, എല്ലാം കൊണ്ടും നിങ്ങൾ തികവും തിറവുമുള്ളവരായിരിക്കാം. പക്ഷെ മാനസികമായി നിങ്ങൾ തകർന്നാൽ നിങ്ങളെ കൊണ്ടൊന്നും നടക്കുകയില്ല. ഇതാർക്കാണ് ഏറ്റവും നന്നായിട്ട് അറിയാമെന്നറിയാമോ? പിശാചിന്. അതുകൊണ്ടാണ് ദൈവത്താൽ ഉപയോഗിക്കപ്പെടുന്നവരെയെല്ലാം അവർ പ്രയോജനപ്പെടാതിരിക്കാൻ ഒന്നല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ മാനസികമായി അവൻ സമ്മർദ്ദത്തിലാക്കിക്കൊണ്ടിരിക്കും, വേട്ടയാടിക്കൊണ്ടിരിക്കും. ഇന്ന് രാത്രി എൻ്റെ സന്ദേശം ശ്രദ്ധിക്കുന്ന ആരെയെങ്കിലും മാനസികമായി സമ്മർദ്ദത്തിലാക്കത്തക്ക നിലയിൽ ഇരുളിൻ്റെ അധികാരങ്ങൾ വെല്ലുവിളിക്കുന്നെങ്കിൽ, എന്നിൽ വ്യാപരിക്കുന്ന അഭിഷേകത്തിൻ്റെ ശക്തിയാലും ഞാൻ പ്രസംഗിക്കുന്ന ദൈവവചനത്തിൻ്റെ അധികാരത്താലും പാമ്പുകളെയും തേളുകളെയും ചവിട്ടാൻ, ശത്രുവിന്റെ സകല ബലത്തെയും കെടുത്താൻ അധികാരം തന്ന യേശുവിന്റെ നാമത്തിൽ ഇന്ന് രാത്രി ഞങ്ങൾ അമർച്ചയായി കൽപ്പിക്കുന്നു. അങ്ങനെയുള്ള ഇരുളിന്റെ ശക്തികൾ ഇന്ന് രാത്രി അഴിഞ്ഞു മാറട്ടെ. വചനം നിങ്ങളെ സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കട്ടെ. ഇന്ന് രാത്രി പരിശുദ്ധാത്മാവ് എൻ്റെ മാന്യ ശ്രോതാക്കളിൽ ചിലത് ചെയ്യുന്നു. ഞാനിത് വേദിയിൽ എൻ്റെ ശരീരത്തിൽ അനുഭവിക്കുന്നു. എന്നോട് ചേർന്ന് അനുഭവിക്കുന്ന എത്ര പേരുണ്ട്? അവർക്കായി ഞാൻ കർത്താവിനെ സ്തുതിക്കുകയാണ്. ഹല്ലേലൂയ. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചേ, മാനസികമായി നമ്മൾ തകർന്നാൽ നമ്മളെ കൊണ്ടൊന്നും നടക്കുകയില്ല. ഉദാഹരണം ഞാൻ നിങ്ങളോട് പറയാം. ഈ ഇന്ത്യ ലോകത്തിലെ സ്പോർട്സിൽ അറിയപ്പെടുന്നത് ക്രിക്കറ്റില്ല, അല്ലേ? ലോകത്തിലെ പല, പ്രത്യേകിച്ച് ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങൾ, യൂറോപ്പിലെ മിക്ക രാജ്യങ്ങളിലും സ്പോർട്സിൽ ആദരിക്കപ്പെടുന്നത് ഫുട്ബോളിലാണ്. ലോകകപ്പൊക്കെ നടക്കുമ്പോഴേ നമ്മുടെ കൊച്ചു കേരളത്തിലുള്ള നമ്മുടെ യൂത്തൊക്കെ ഈ അർജൻറ്റീനയുടെയും ബ്രസീലിൻ്റെയും ഒക്കെ ദേശീയ പതാകയൊക്കെ അവരുടെ ശരീരത്തോടെ ചുറ്റി ആഹ്ലാദ പ്രകടനമൊക്കെ നടത്താറുണ്ട്, അല്ലേ? അപ്പോൾ ലോകത്തിലെ രാജ്യങ്ങളോട് നമ്മുടെ ബഹുമാനം, സ്നേഹം ആ ഫുട്ബോളിനുള്ള കമ്പം കൊണ്ടാണ്, ആവേശം കൊണ്ടാണ്. നിങ്ങൾ ശ്രദ്ധിച്ചേ, അങ്ങനെ നല്ല ഫുട്ബോൾ ക്രിക്കറ്റ് ടീമുകൾക്ക് ലോകരാജ്യങ്ങൾ, അതാത് രാജ്യങ്ങൾ നല്ല മിടുക്കന്മാരായ പരിചയസമ്പന്നരായ കോച്ചിങ്ങിന് ആളെ കൊടുക്കാറുണ്ട്, പരിശീലകരെ കൊടുക്കാറുണ്ട്. പക്ഷേ നിങ്ങൾ ശ്രദ്ധിച്ച്, പരിശീലകരെ മാത്രമല്ല അവരാക്കാറുള്ളത്, നല്ല മനഃശാസ്ത്ര വിദഗ്ധരെ കൂടെ കൊടുക്കാറുണ്ട്. അതെന്നാ, എത്ര നന്നായി ഗോൾ അടിക്കുന്നവനാണെങ്കിലും, ഗോൾ വല കാക്കുന്നവനാണെങ്കിലും, ഡിഫൻഡ് ചെയ്യുന്നവനാണെങ്കിലും, ബാറ്റ് ചെയ്യുന്നവനാണെങ്കിലും, ബോൾ ചെയ്യുന്നവനാണെങ്കിലും, കീപ്പ് ചെയ്യുന്നവനാണെങ്കിലും, ഫീൽഡ് ചെയ്യുന്നവനാണെങ്കിലും, മാനസികമായി അവൻ തകർന്നാൽ അവൻ്റെ പരിചയ സമ്പത്തും കളി മികവും അവന് പുറത്തെടുക്കാൻ പറ്റില്ല. ആശയം പിടികിട്ടുന്നുണ്ട്. മാനസികമായി തകർന്നാൽ ഒരു ഗുണവും ഉണ്ടായില്ല. അതുകൊണ്ട് നല്ല മനഃശാസ്ത്ര വിദഗ്ധരെ കൂടെ ഇവർക്ക് പരിശീലകരുടെ കൂട്ടത്തിലാക്കാറുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചേ, മാനസികമായി തകർന്നാൽ വല്ലോ നടക്കുമോ? നടക്കുകയില്ല. അങ്ങനെയാണെങ്കിൽ യേശുവിനെ നിങ്ങളൊന്ന് നോക്കിക്കേ. ആ പ്രതിസന്ധിയുടെ തീച്ചൂളയ്ക്കകത്ത് നിൽക്കുന്നതാരാ? നമ്മുടെ രക്ഷിതാവാ. മാനസികമായി തകരേണ്ടതാരാ? എൻ്റെ രക്ഷിതാവാ. പക്ഷെ നിങ്ങൾ ഗെദസമനയിൽ യേശു ആ ശത്രുക്കളാൽ പിടിക്കപ്പെടുന്ന സമയത്ത് പത്രോസിന്റെ വാളിന്റെ വായ്ത്തലയേറ്റ് മൽക്കോസിന്റെ വലത്തേക്കാത് ഗെദസമനിയുടെ പച്ച മണ്ണിൽ രക്തത്തിൽ കിടന്ന് പിടയ്ക്കുമ്പോഴുണ്ടല്ലോ, എൻ്റെ യേശുവിന്റെ സ്ഥാനത്ത് വേറെ ആരാണെങ്കിലും കണ്ടില്ലെന്ന് നടിച്ച് കണ്ണടച്ചു പോകത്തേയുള്ളൂ. എന്നാൽ എൻ്റെ പ്രാണപ്രിയൻ, എൻ്റെ പൊന്നു കർത്താവ് വിറയ്ക്കാതെ തൻ്റെ കൈകൊണ്ട് ആ കാതെടുത്ത് മൽക്കോസിന്റെ യഥാസ്ഥാനത്തൊട്ടിച്ചു കൊടുത്തു. ഇന്ന് രാത്രി ഞാനൊരു ചോദ്യം ചോദിച്ചോട്ടെ. തന്നെ പിടിക്കാൻ വന്നവന്റെ വലത്തേക്കാതൊട്ടിക്കാൻ എൻ്റെ രക്ഷിതാവിന് ഇഷ്ടം തോന്നിയെങ്കിൽ ഇന്ന് രാത്രി നിനക്കൊരു രോഗശാന്തി തരണമെന്ന് എൻ്റെ തമ്പുരാന് പദ്ധതിയുണ്ടെങ്കിൽ നീ എവിടെ ഇരിക്കുന്നു എന്നുള്ളത് ദൈവത്തിന് വിഷയമല്ല. തൻ്റെ വചനത്തിൻ്റെ ശക്തി അയച്ച് നിന്റെ സന്ധി മജ്ജകളിൽ, നിന്റെ രക്തധമനികളിൽ, നിന്റെ മാംസപേശികളിൽ വിശ്വസിക്കുന്നവർക്ക് വേണ്ടി വ്യാപരിക്കുന്ന ദൈവശക്തിയുടെ അളവറ്റ വ്യാപാരത്താൽ അത്ഭുത രോഗശാന്തി തരാൻ ഇന്ന് രാത്രി വിശ്വസ്തനാണ്. വിശ്വാസത്താൽ സ്തോത്രം പറയാൻ എത്ര പേർക്ക് മനസ്സുണ്ട്? അവർക്കായി ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു. ഓടി എൻ്റെ വിഷയത്തിലേക്ക് ഞാൻ മടങ്ങി വരട്ടെ. എൻ്റെ പ്രിയരെ, ആ തീച്ചൂളയ്ക്കകത്തു നിൽക്കുമ്പോഴും
മൽക്കോസിന്റെ കാതെടുത്തിട്ടിച്ചു കൊടുക്കണമെങ്കിൽ എൻ്റെ രക്ഷിതാവ് അനുഭവിച്ച ആ സമാധാനം എത്ര വലിയതാണ്. മറക്കരുത് കേട്ടോ. എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു എന്ന് പറഞ്ഞാൽ ആശയം എന്താണെന്നറിയാമോ? എൻ്റെ പ്രതിസന്ധികളുടെ നടുവിൽ ഞാൻ അനുഭവിച്ച സമാധാനം ഞാൻ നിങ്ങൾക്ക് തരികയാണ്. ആ സമാധാനം നമുക്ക് അനുഭവിക്കാൻ കഴിയുമോ? നമുക്ക് അനുഭവിക്കാൻ കഴിയും. നമുക്ക് അനുഭവിക്കാൻ കഴിയണം. അങ്ങനെ കഴിയുമ്പോഴാണ് അത് ക്രിസ്തീയ ജീവിതമായി മാറുന്നത്. അതിൻ്റെ മനോഹരമായ ഉദാഹരണം ഞാൻ നിങ്ങളോട് പറയാം. ആ സമാധാനം നമുക്ക് അനുഭവിക്കാൻ കഴിയുമോ എന്ന് മറുപടി പറഞ്ഞിട്ട് മറ്റൊരു ചിന്തയിലേക്ക് ഞാൻ വരികയാണ്. ആ സമാധാനം നമുക്ക് അനുഭവിക്കാൻ കഴിയും. ഉദാഹരണം, അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം വായിക്കേണ്ട 12-ാം അധ്യായം. പത്രോസിനെ ഹേരോദ രാജാവ് തടവിൽ പാർപ്പിച്ചിരിക്കുക. എന്തിനാ പാർപ്പിച്ചിരിക്കുന്നത്? പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ പെരുന്നാളെന്ന് കഴിഞ്ഞിട്ട് പത്രോസിനെ വിസ്താരത്തിന് നിർത്തി തലവെട്ടുക, ശിരച്ഛേദം ചെയ്യുക. അതാണ് അദ്ദേഹത്തിന്റെ പദ്ധതി. അങ്ങനെ ഹേരോദ രാജാവിന്റെ ജയിലറയ്ക്കകത്ത് പത്രോസ് കിടക്കുമ്പോൾ ദൂതൻ കാരാഗ്രഹത്തിൽ ഇറങ്ങുകയാണ്. ദൂതൻ കാരാഗ്രഹത്തിൽ ഇറങ്ങുമ്പോൾ പത്രോസ് എന്താ ചെയ്യുന്നത്? പത്രോസ് സുഖമായി കിടന്നുറങ്ങുകയാണ്. ഇന്ന് രാത്രി എൻ്റെ ചോദ്യം, കൊല്ലപ്പെടുന്നതിൻ്റെ തലേ രാത്രി കൊല്ലപ്പെടുമെന്നറിഞ്ഞുകൊണ്ട് ആർക്കെങ്കിലും അങ്ങനെ സുഖമായി ഉറങ്ങാൻ പറ്റുമോ? ഒരു നല്ല ആമേനെന്ന് പറയുന്നേ. കൊല്ലപ്പെടുന്നതിൻ്റെ തലേ രാത്രി കൊല്ലപ്പെടുമെന്ന് അറിഞ്ഞുകൊണ്ട് ആർക്കെങ്കിലും അങ്ങനെ സുഖമായി ഉറങ്ങാൻ പറ്റുമോ? പറ്റിയല്ല. നമുക്ക് ഈ കഴിഞ്ഞ ചില വർഷങ്ങൾക്ക് പിറകിൽ നടന്ന ഡൽഹി നിർഭയ വധക്കേസിലെ പ്രതികൾ അല്ലേ, ആ പ്രതികൾക്ക് കീഴ്ക്കോടതി മുതൽ വധശിക്ഷ വിധിച്ചു. അവസാനം സുപ്രീം കോടതി ആ വധശിക്ഷ ശരിവെച്ചു. ആ ദയാഹർജിയുമായി രാഷ്ട്രപതിയെ സമീപിച്ചു. അദ്ദേഹവും അത് തള്ളിക്കളഞ്ഞു. അവസാനം വീണ്ടും സുപ്രീം കോടതിയിൽ ആ കേസെത്തി. അവരുടെ അഡ്വക്കറ്റ് വാദപ്രതിവാദങ്ങൾ നടത്തി. നമ്മുടെ ഭരണഘടനയുടെ ഏതെങ്കിലും പഴുതുകൾ ഉപയോഗിച്ച് തൂക്കുകയറിൽ നിന്ന് അവരെ രക്ഷപ്പെടുത്താൻ പറ്റുമോ എന്ന് അശ്രാന്ത പരിശ്രമം നടത്തി. പക്ഷേ നമ്മുടെ പരമോന്നത നീതിപീഠം അത് നിഷ്കരണം തള്ളിക്കൊണ്ട് അവർക്ക് വധശിക്ഷ ഉറപ്പാക്കിയ ശേഷം ജയിൽ അധികൃതർ അതിനെക്കുറിച്ച് മാധ്യമങ്ങളിലൂടെ പുറത്തുവിട്ട കാര്യങ്ങൾ നമ്മളേവരും ശ്രദ്ധിച്ചില്ലേ? വധശിക്ഷ ഉറപ്പായ ശേഷം അവരൊരുപോലെ കണ്ണടച്ചിട്ടില്ല, അവർ ഭക്ഷണം കഴിച്ചിട്ടില്ല, അവർ വസ്ത്രം മാറിയിട്ടില്ല, അവർ കുളിച്ചിട്ടില്ല. ചുരുക്കി പറഞ്ഞാൽ മരണഭയം അവരുടെ അകത്ത് കയറിക്കൂടിയിട്ട് ഭക്ഷണം കഴിക്കാതെ ഉറക്കം നഷ്ടപ്പെട്ട് അവരനുഭവിച്ച ആ സമ്മർദ്ദങ്ങൾ, അവരനുഭവിച്ച ഭീകരത മാധ്യമങ്ങളിലൂടെ നമ്മൾ വായിച്ചു. ഞാൻ പറഞ്ഞത്, കൊല്ലപ്പെടുന്നതിൻ്റെ തലേ രാത്രി കൊല്ലപ്പെടുമെന്ന് അറിഞ്ഞുകൊണ്ട് ആർക്കും അങ്ങനെ സുഖമായി ഉറങ്ങാൻ കഴിയില്ല. അങ്ങനെയാണെങ്കിൽ പത്രോസിന്റെ അടുക്കൽ നമുക്കൊന്ന് ചെല്ലാം. എന്നിട്ട് അദ്ദേഹത്തോട് ചോദിക്കാം, പത്രോസേ, നാളെ നേരം വെളുത്താൽ ഹേരോദ രാജാവ് താങ്കളെ വിസ്തരിക്കാൻ പോകുക, എന്നിട്ട് താങ്കളെ ശിരച്ഛേദം ചെയ്യാൻ പോകുക. പത്രോസ് പറയും, ഉവ്വ്, നാളെ നേരം വെളുത്താൽ ഞാൻ കൊല്ലപ്പെടുമെന്ന് എനിക്കറിയാം. എന്റെ ചോദ്യം ഇതാ, പത്രോസേ, നാളെ കൊല്ലപ്പെടുമെന്നറിയാമെങ്കിൽ ഇന്നെങ്ങനെ സുഖമായി കിടന്നുറങ്ങാൻ കഴിയുന്നത്? അതിന് പത്രോസ് പറയും, എനിക്കെന്നല്ല, ലോകത്തിൽ ആർക്കും അങ്ങനെ ഉറങ്ങാൻ കഴിയില്ല. എന്നാൽ ഞാൻ ഉറങ്ങാൻ ഒരു കാരണമുണ്ട്. എന്താ ഞാൻ ഉറങ്ങാൻ കാരണം? കൊല്ലപ്പെടുന്നതിൻ്റെ തലേ രാത്രി ഗെത്സമന തോട്ടത്തിൽ എൻ്റെ നാഥൻ അനുഭവിച്ച സമാധാനം അദ്ദേഹം എനിക്ക് തന്നിട്ടുണ്ട്. ആ സമാധാനമാണ് കൊല്ലപ്പെടുന്നതിൻ്റെ തലേ രാത്രി കൊല്ലപ്പെടുമെന്നറിഞ്ഞുകൊണ്ട് ഹേരോദ രാജാവിൻ്റെ ജയിലറയുടെ പരുക്കന്തറയിൽ ഞാൻ സുഖമായി കിടന്നുറങ്ങാനിടയാകുന്നത്. ഇന്ന് രാത്രി എൻ്റെ മാന്യ സഹോദരങ്ങളെ, ഇതാ ക്രിസ്തീയ ജീവിതത്തിന്റെ മഹത്വം. ഇതാ ക്രിസ്തീയ ജീവിതം. പ്രതിസന്ധികളുടെ നടുവിലും എൻ്റെ നാഥൻ അനുഭവിച്ച ദിവ്യ സമാധാനം നമുക്ക് അനുഭവിക്കാൻ കഴിയുന്നു. അത് അനുഭവിക്കാൻ ഭാഗ്യം കിട്ടിയ ദൈവമക്കളുടെ കരം ഇന്ന് രാത്രി ഞാൻ ഒന്നുകൂടെ കാണട്ടെ. ആ കരമുയർത്തി, ശബ്ദമുയർത്തി ഈ രാത്രി ദൈവത്തിന് സ്തോത്രം ചെയ്യുക. ഹല്ലേലൂയ. അതുകൊണ്ടല്ലേ ഫിലിപ്പ്യ ലേഖനം വായിക്കുന്നില്ല? ഫിലിപ്പ്യ ലേഖനം 4-ാം അധ്യായം 6-7 വാക്യങ്ങൾ. ഒന്നിനെ കുറിച്ചും
ഒന്ന് സ്വോത്രം ചെയ്ത് പറയണം. ഒന്നിനെ കുറിച്ചും വിചാരപ്പെടരുത്. നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടുകൂടെ ദൈവത്തോട് അറിയിക്കത്രേ വേണ്ടത്. അടുത്തതൊന്ന് ഉറക്കെ പറയാമോ? എന്നാൽ സകല ബുദ്ധിയെയും കവിയുന്ന ദൈവിക സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും നിലവുകളെയും ക്രിസ്തുയേശുവിൽ പൂർണ്ണമായി കാക്കും. ആ സമാധാനത്തിന്റെ പേരെന്താ? സകല ബുദ്ധിയെയും കവിയുന്ന ദൈവിക സമാധാനം. അതിനെ ഞാൻ ഇങ്ങനെ പറയാം: അനുഭവിക്കുന്നവന് ആമേൻ തിരിച്ചറിയാൻ കഴിയുന്നതും കണ്ടു നിൽക്കുന്നവന് മനസ്സിലാകാത്തതുമാണ് ദൈവിക സമാധാനം. എത്ര പേർക്ക് ആമേൻ പറയാൻ മനസ്സുണ്ട്? ആ കാര്യം ഞാൻ ഒന്നുകൂടെ കാണട്ടെ. കരമുയർത്തി ദൈവത്തിന് സ്തോത്രം ചെയ്യാം. ഒന്നുകൂടെ പറയാം, അതിനെ ലളിതവൽക്കരിച്ച് ഞാൻ പറയാം. അനുഭവിക്കുന്നവന് അറിയാൻ കഴിയുന്നതും കണ്ടു നിൽക്കുന്നവന് മനസ്സിലാകാത്തതുമാ ദൈവിക സമാധാനം. മനസ്സിലായില്ലല്ലേ? കോവിഡ് കാലമല്ലേ ഇത്? ആണോ? അതെ, കോവിഡ് കാലത്ത് എത്രയോ പേർക്ക് രോഗം വന്നല്ലേ? ആ കൂട്ടത്തിൽ നമ്മളിൽ പലർക്കും വന്നില്ലേ? ഒരാമേനെന്ന് പറഞ്ഞ് വരും വരും. ലോകത്തിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള എല്ലാ പ്രതിസന്ധിയും എല്ലാവരെയും പോലെ നമുക്കും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആമേൻ പറയാവോ? അതിന് 91 സങ്കീർത്തനം 91 പ്രാവശ്യം പറഞ്ഞാൽ കോവിഡ് വരത്തില്ലെന്നൊന്നും പറയരുത്. നിങ്ങൾക്ക് എന്നോട് ടെൻഷൻ വല്ലതും തോന്നുന്നുണ്ടോ? എന്നോട് പിണക്ക് വല്ലതും തോന്നുന്നുണ്ടോ? നോ, അത് കോവിഡ് വരാതിരിക്കാനുള്ള ഒറ്റമൂലിയൊന്നും അല്ല. ഒത്തിരി പ്രശ്നങ്ങളുണ്ട് കേട്ടോ. 1000 സ്തോത്രം പറഞ്ഞാൽ ഒന്നും വരികയില്ല. സ്തോത്രം ഒന്നും വരാതിരിക്കാനല്ല. അയ്യോ, നിങ്ങൾക്ക് എന്നോട് പിണക്ക് തോന്നുന്നുണ്ട്. ഞാൻ കുറച്ച് കാര്യങ്ങൾ തുറന്നങ്ങ് പറയുക, ക്ഷമിക്കണം എന്നോട്. അതല്ല ക്രിസ്തീയ ജീവിതം. അപ്പോഴേ മറ്റുള്ളവർ നമ്മളോട് ചോദിക്കുകയെ, കൊട്ടാനും പാടാനും ചാടാനും തുള്ളാനും ദൈവത്തെ വിളിക്കാനും പ്രാർത്ഥിക്കാനും പോയിട്ട് നിനക്കെന്നാ ഇങ്ങനെ വന്നേ? ഞങ്ങൾക്ക് ഇങ്ങനെ വന്നത് ഈ പ്രശ്നമില്ലെന്നേ. കാരണം ഞങ്ങൾ കൊട്ടാനും ചാടാനും പാടാനും തുള്ളാനും പ്രാർത്ഥിക്കാനും പോയില്ലല്ലോ. അപ്പോഴാണ് നമുക്ക് പ്രശ്നം. നമുക്ക് ആ രോഗം വന്നതിലല്ല പ്രശ്നം. തമ്പുരാനെ അവർ പറയുന്നത് ശരിയല്ലേ? കൊട്ടാനും ചാടാനും പാടാനും തുള്ളാനും പോയിട്ട് ഞങ്ങൾക്കിത് വന്നല്ലോ. നമ്മൾ ആശയക്കുഴപ്പത്തിലായി. പക്ഷേ മനോഭാവത്തിലെ വ്യത്യാസം നിങ്ങൾ അറിയണം. അവൻ എന്നെ അങ്ങനെ പറയുന്നറിയാവോ? അവൻ ദൈവത്തെ വിളിക്കുന്ന എന്തിനാണെന്നറിയാവോ? ഒന്ന് ഒരു ആമേനെന്ന് പറഞ്ഞേ. അവൻ ദൈവത്തെ വിളിക്കുന്നതും ദൈവത്തോട് പ്രാർത്ഥിക്കുന്നതും ദൈവത്തിന് വല്ലതും കൊടുക്കുന്നതും ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഒരു ദോഷവും വരാതിരിക്കാനാ. അപ്പൊ അവൻ്റെ അകത്ത് ദൈവത്തെക്കുറിച്ചുള്ളത് വികലമായൊരു കാഴ്ചപ്പാടാ. എന്താ അവൻ്റെ വികല കാഴ്ചപ്പാട്? അവന് ദൈവത്തെ വേണം. എന്തിന് ദൈവത്തെ വേണം? ഒരു ദോഷവും വരാതെ ഇവിടെ സുരക്ഷിതമായി ജീവിക്കാൻ ദൈവത്തെ വേണം. അതാണ് അവന് ദൈവത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട്. എന്നാൽ കൃപ ലഭിച്ച ദൈവ പൈതലിന് ദൈവത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട്, ഇവിടെ എനിക്ക് സുഖലോലുപമായൊരു ജീവിതം നയിക്കാൻ ദൈവത്തെ ഒരു ഉപാധിയാക്കുകയല്ല, നിത്യതയിലെത്താൻ ഈ വഴിയല്ലാതെ, ഈ മാർഗമല്ലാതെ, ഈ യേശുവല്ലാതെ, ഈ യേശുവിലൂടെ ദൈവം ഒരുക്കിയ രക്ഷയല്ലാതെ വേറെ ഒല്ലെന്ന് തിരിച്ചറിഞ്ഞ് നിത്യതയ്ക്കായി ദൈവത്തെ സേവിക്കുന്നതാണ് ഭക്തന്റെ ക്രിസ്തീയ ജീവിതം. അതാണ് അവന്റെ മനോഭാവം. മനസ്സിലായവർ കരമുയർത്തി ഒരിക്കൽ കൂടി ഈ രാത്രി ദൈവത്തിന് സ്തോത്രം ചെയ്യുക. ഇന്ന് രാത്രി ആ യാഥാർത്ഥ്യം നാം തിരിച്ചറിയണം. എനിക്ക് സമയം പോവുക. ചില കാര്യങ്ങളൊക്കെ എനിക്ക് തുറന്നു പറഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. അച്ഛൻ പറഞ്ഞതുപോലെ നമുക്കിപ്പോൾ മനപ്രയാസം, നമുക്ക് വീടില്ലാത്തതല്ല. ആ നാട്ടിൽ വീട് വെച്ചപ്പോൾ ഏറ്റവും വലിയ വീട് എൻ്റെ വീടായിരുന്നു. പക്ഷേ ഇപ്പോൾ എൻ്റെ വീട് ഏറ്റവും കുഞ്ഞു വീടായിപ്പോയി. കാരണം എൻ്റെ അയൽപക്കത്ത് വേറെ നല്ല കൊട്ടാരം പോലത്തെ വീട് വന്നു. ഇപ്പം നമുക്ക് വീടില്ലെന്നുള്ളതല്ല, അവരെക്കാൾ വലിയ വീടില്ലെന്നുള്ളതാ. വല്ലതും മനസ്സിലാവുന്നുണ്ടോ? നമ്മുടെ അസൂയയും നമ്മുടെ കുശുമ്പും നമ്മുടെ വൈരാഗ്യമൊക്കെ അവരോടുള്ള കുശുമ്പും
അവരോടുള്ള വൈരാഗ്യവും അവരോടുള്ള അസൂയ നിമിത്തം അവരെക്കാൾ വലിയവരാകാൻ, അവരെക്കാൾ മെച്ചപ്പെട്ടവരാകാൻ ദൈവത്തെ ഒരു ഉപാധിയാക്കി മാറ്റുന്ന ഈ വല്ലാത്ത കാലഘട്ടത്തിൽ, ദൈവവചനത്തെ വികലമാക്കി മാറ്റുന്ന ഈ വല്ലാത്ത കാലഘട്ടത്തിൽ ഇന്ന് രാത്രി തിരിച്ചറിയണം, നിന്റെ കുശുമ്പിനും നിന്റെ അസൂയയ്ക്കും നിന്റെ വാശിക്കും നിന്റെ വൈരാഗ്യത്തിനും നിനക്ക് ഉപയോഗിക്കാനുള്ളതല്ല എൻ്റെ ദൈവവും എൻ്റെ ദൈവത്തിന്റെ വചനവും. നിത്യതയിലെത്താൻ ഈ ദൈവമേ ഉള്ളൂ, ഈ വചനത്തിന്റെ സത്യമേ ഉള്ളൂ എന്ന് തിരിച്ചറിഞ്ഞ് നിത്യതയ്ക്കായി ദൈവത്തെ വിളിക്കാൻ ഇന്ന് രാത്രി മനസ്സുള്ളവരുടെ കരം ഞാൻ ഒന്നുകൂടെ കാണട്ടെ. കരമുയർത്തി ദൈവത്തിന് സ്തോത്രം പറയാ. ഇങ്ങനൊക്കെ അസൂയ മൂത്തിട്ട് നമ്മൾ മേമ്പടിക്ക് പ്രാർത്ഥനയെ ചേർക്കുന്ന ഒരു വാക്യം കൂടെ ഉണ്ട്. യഹോവയെ സേവിക്കുന്നവനും, നമ്മൾ പ്രാർത്ഥന പറയാം, ദൈവത്തെ സേവിക്കുന്നവനും സേവിക്കാത്തവനും. വാക്യം എങ്ങനെയാണെന്നറിയാമോ? ഞാൻ ഉണ്ടാക്കുവാനുള്ള ദിവസത്തിൽ, ഒരു നല്ല ആമേൻ എന്ന് പറ, ഞാൻ ഉണ്ടാക്കുവാനുള്ള ദിവസത്തിൽ അവർ എനിക്ക് നിക്ഷേപമായിരിക്കും. അന്ന് ആമേൻ, സ്തോത്രം ചെയ്ത് അതരം തുറന്ന് പറ, അന്ന് യഹോവയെ സേവിക്കുന്നവനും സേവിക്കാത്തവനും തമ്മിലുള്ള വ്യത്യാസം കാണും. എൻ്റെ സഹോദരങ്ങളെ, എന്നെ തെറ്റിദ്ധരിക്കരുത്. ഭൗതിക നന്മ തരത്തിലെന്ന് ഞാൻ പറഞ്ഞില്ല. പുതിയ നിയമം പഠിപ്പിക്കുന്ന എന്താണെന്നറിയാമോ? നമുക്ക് ആവശ്യത്തിന് തരുന്ന ദൈവമാണ്. ഒന്നുകൂടെ പറയാം, നിന്റെ ധാരാളിത്തത്തിന് തരുന്ന ദൈവമല്ല, നിന്റെ ജീവനും നിന്റെ ഭക്തിക്കും വേണ്ടുന്നതെല്ലാം തരുന്ന ദൈവമാണ്. ഇന്ന് രാത്രി എത്ര പേര് സ്തോത്രം ചെയ്തു പറയും, എനിക്ക് നിത്യതയിലെത്താൻ എന്തെല്ലാം വേണമെന്ന് എൻ്റെ ദൈവത്തിനറിയാം. എന്തു തന്നാൽ KJ തോമസ് നിത്യതയിലെത്തുമെന്നും എന്തു കൊടുത്താൽ അവൻ നിത്യതയിലെത്തില്ലെന്നും എൻ്റെ ദൈവത്തിനറിയാമെങ്കിൽ ഞാൻ ചോദിക്കുന്നതെല്ലാം തരുന്നതല്ല, എനിക്ക് ആവശ്യത്തിന് തരുന്നതും എന്നെ നിത്യതയ്ക്ക് വേണ്ടി ഒരുക്കുന്നത് എന്തോ അത് തരുന്നതുമാണ് എൻ്റെ ദൈവവും എൻ്റെ ദൈവത്തിൻ്റെ കരുതലുമെന്ന് ഇന്ന് രാത്രി ഞാൻ വിളിച്ചു പറയുമ്പോൾ ചങ്കൂറ്റത്തോടെ ദൈവത്തിന് സ്തോത്രം പറയാൻ മനസ്സുള്ളവരുടെ കരം ഞാൻ ഒന്നുകൂടെ കാണട്ടെ. കരമുയർത്തി ദൈവത്തിന് സ്തോത്രം പറയാം. ഇന്ന് രാത്രി അത് മറക്കരുതേ. ഒരു കാര്യം പറയാം, സ്വസ്ഥമായിട്ട് ജീവിക്കണോ? അസൂയില്ലാതെ ജീവിക്കണോ? ഒറ്റ മൂലയേ ഉള്ളൂ, ഉള്ളതുകൊണ്ട്. ഒരു നല്ല ആമേനെന്ന് പറ. തരണേന്ന് മാത്രം പ്രാർത്ഥിക്കരുത്. തരണേന്ന് നമ്മുടെ ആഗ്രഹങ്ങളും നമ്മുടെ സ്വപ്നങ്ങളും നമ്മുടെ താല്പര്യങ്ങളും എല്ലാം ദൈവത്തോട് പറഞ്ഞു. എന്നിട്ട് അവസാനം ഒരു വാക്കും കൂടെ പറഞ്ഞേക്കണം. തമ്പുരാനെ, അടുത്ത സെക്കൻഡിൽ എന്താ നടക്കുന്ന അറിയാനും കഴിയാത്ത മനുഷ്യക്രിമിയാണ് ഞാൻ. എൻ്റെ ആഗ്രഹം ഞാൻ അങ്ങ് പറഞ്ഞതേ ഉള്ളൂ. മനസ്സിലാവുന്നുണ്ടോ? ഇതങ്ങടെ ഇഷ്ടമാണെങ്കിൽ എനിക്ക് തന്നാൽ മതി. എനിക്ക് എന്തു തന്നാൽ ഞാൻ നിത്യതയിലെത്തുമെന്നും എനിക്കെന്ത് തന്നില്ലെങ്കിൽ ഞാൻ നിത്യതയിലെത്തുമെന്നും എനിക്കല്ല അറിയാവുന്നത്, എൻ്റെ നാഥനാണെന്നറിയാവുന്നത്. ഇന്ന് രാത്രി സ്തോത്രം ചെയ്ത് പറ, നിരാശ മറന്നു പറ. തന്നതോർത്ത് ദൈവത്തിന് സ്തോത്രം, ദൈവം തരാഞ്ഞതിനും ദൈവത്തിന് നന്ദി. അതെല്ലാം എന്നെ നിത്യതയ്ക്കായി ഒരുക്കാനുള്ള എൻ്റെ ദൈവത്തിൻ്റെ വഴിയാണ്. എൻ്റെ ദൈവത്തിന് തെറ്റുപറ്റില്ല. എന്നെ നിത്യതയ്ക്കായി ഒരുക്കുക, അതാണ് എൻ്റെ ദൈവത്തിൻ്റെ ആത്യന്തിക ലക്ഷ്യം. കലങ്ങി മറിഞ്ഞ മനസ്സിനോട് ഇന്ന് രാത്രി അങ്ങനെയൊന്ന് പറഞ്ഞ് ആശ്വസിക്കാൻ മനസ്സുള്ള എത്ര പേര് ഈ രാത്രി എന്നെ ശ്രദ്ധിക്കുന്നുണ്ട്? അവരുടെ കരം ഞാൻ ഒന്നുകൂടെ കണ്ടിട്ട് കരമുയർത്തി ദൈവത്തിന് സ്തോത്രം ചെയ്യുക. ഇന്ന് രാത്രി അത് മറക്കരുതേ. അടുത്ത വിഷയത്തിലേക്ക് ഓടി വന്ന് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുക. എൻ്റെ സമാധാനം, ആ സമാധാനം നമുക്ക് അനുഭവിക്കാൻ കഴിയും, അനുഭവിക്കണം. അതാ ക്രിസ്തീയ ജീവിതം. ഇനി അടുത്ത ചോദ്യം, ആർക്കാ ഈ സമാധാനം അനുഭവിക്കാൻ കഴിയുന്നേ? ആ സമാധാനം അനുഭവിക്കാൻ കഴിയുന്നത് ഒരേ ഒരു കൂട്ടർക്കാണ്. ആർക്കാണത്? റോമാലേഖനം 5-ാം അധ്യായം വായിക്കണ്ട, 1-ാമത്തെ വാക്യം. വിശ്വാസത്താൽ, ഒന്ന് സ്തോത്രം ചെയ്ത് പറ, വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടിട്ട് നമ്മുടെ കർത്താവായ യേശുക്രിസ്തു മൂലം നമുക്ക് ദൈവത്തോട് സമാധാനമുണ്ട്. ഒരുമിച്ച് ദൈവമക്കളൊന്ന് സ്തോത്രം ചെയ്ത് പറയണം. ആദ്യത്തെ സമാധാനം നമുക്ക് ആരോടാ ഉണ്ടാകേണ്ടത്? ദൈവത്തോടാ ഉണ്ടാകേണ്ടത്. ദൈവത്തോട് സമാധാനമുണ്ടാകുന്നവന് ദൈവം കൊടുക്കുന്ന അതുല്യമായ സമ്മാനമാണ് തൻ്റെ
സമാധാനം. ഒന്നുകൂടെ ഞാൻ പറയുന്നു, ദൈവത്തോടാണ് നമുക്ക് ആദ്യം സമാധാനം ഉണ്ടാകേണ്ടത്. ആ ദൈവത്തോട് നിരപ്പ് വന്നവന്, ദൈവവുമായി സമാധാന ബന്ധത്തിലേക്ക് വന്നവന് ദൈവം കൊടുക്കുന്ന അനുഗ്രഹമാണ് കർത്താവ് അനുഭവിച്ച സമാധാനം. അങ്ങനെയാണെങ്കിൽ എൻ്റെ ചോദ്യം, ആ സമാധാനം എന്താണ്? കൊലോസ്യ ലേഖനം 1-ാം അധ്യായം 20-ാമത്തെ വാക്യം പെട്ടെന്നൊന്ന് വായിക്കാമോ? കൊലോസ്യ ലേഖനം 1-ാം അധ്യായം 20-ാമത്തെ വാക്യം. 1 മണിക്കൂർ 10 മിനിറ്റാണ് എനിക്ക് തന്നത്, തീരാൻ സമയമാകുന്നു. പെട്ടെന്ന് വായിച്ചു. കൊലോസ്യ ലേഖനം 1:20. അവനിൽ സർവ്വസമ്പൂർണ്ണതയും വസിക്കുവാനും അടുത്തത് അവൻ ക്രൂശിൽ ചൊരിഞ്ഞ രക്തം കൊണ്ട് അവൻ മുഖാന്തരം സമാധാനം ഉണ്ടാക്കി. ഭൂമിയിലുള്ളതോ സ്വർഗത്തിലുള്ളതോ സകലത്തെയും അവനെ കൊണ്ട് തന്നോട് നിരപ്പിപ്പാനും പിതാവിന് പ്രസാദം തോന്നി. കരങ്ങൾ ഉയർത്തി ഒരു നല്ല ആമേൻ എന്ന് പറയാമോ? ആ സമാധാനത്തിന്റെ പേരെന്താണ്? ഉണ്ടാകപ്പെട്ട സമാധാനം. എന്താ തിരുവെടുത്ത് പറയുന്നത്? അവൻ ക്രൂശിൽ ചൊരിഞ്ഞ രക്തം കൊണ്ട് സമാധാനമുണ്ടാക്കി. പ്രിയരെ, ഞാനത് ലളിതമായി നിങ്ങൾക്ക് മനസ്സിലാക്കി തരാമേ. ഇപ്പൊ UAE നമ്മുടെ ധാരാളം ആയിരക്കണക്കിന് പേര്, കേരളത്തിലെ 10,000-കണക്കിന് ലക്ഷക്കണക്കിന് മനുഷ്യരുണ്ട്. കുന്നംകുളത്തും ധാരാളം പേരുണ്ട്. നിങ്ങളുടെ ആരുടെയെങ്കിലും ഒരു മോനുണ്ടെന്നിരിക്കട്ടെ. അവിടെ യമനിലെ തീവ്രവാദികൾ, ഹൂതികൾ, റിബൽ ഗ്രൂപ്പ്, അവരിങ്ങനെ മിസൈൽ വെച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് UAE-യും യമനും തമ്മിലൊരു കടുത്ത യുദ്ധത്തിലേക്ക് ഏർപ്പെടുകയാണ്. യമൻ്റെ കൂട്ടത്തിൽ ഇറാനും മറ്റു രാജ്യങ്ങളാണ് നിരന്നിരിക്കുക. ആ സമയത്ത് മിസൈൽ, അണുബോംബൊക്കെ വിടാൻ സാധ്യതയുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു മോനെ UAE-യിലുണ്ട്. അങ്ങനെ യുദ്ധം പ്രഖ്യാപിച്ചു. ആ സമയത്ത് മോൻ ടോണിയോട് അമ്മ പറയും, മോനെ ടോണി, എൻ്റെ പൊന്നുമോനെ, നീ കോവിഡ് കാലമാണേലും ഫ്ലൈറ്റിൻ്റെ ടിക്കറ്റ് കൂടുതലാണെങ്കിലും എൻ്റെ പൊന്നുമോനിഞ്ഞ് കയറിപ്പോരെ. അതെന്നെ പൊന്നുമോനിഞ്ഞ് കയറിപ്പോരാൻ പറയാൻ കാരണം അവൻ അവിടെ നിൽക്കുന്നതിൽ ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല, പക്ഷേ യുദ്ധസമയത്ത് അവൻ നിന്നാൽ അവൻ്റെ ജീവൻ അപായമുണ്ടാകാൻ സാധ്യതയുണ്ടെന്നറിഞ്ഞ് ആ മാതൃഹൃദയത്തിൻ്റെ സ്നേഹത്തിൽ നിന്ന് ഉരുത്തിരിയുന്നതാണ്. മനസ്സില്ലാ മനസ്സോടാണ് പറയുന്നത്, പൊന്നുമോൻ എന്ത് ചെയ്തോ ഇഞ്ഞ്. അങ്ങനെ പോരാൻ ടോണി ടിക്കറ്റെല്ലാം എടുത്ത് റെഡിയായി. ഫെബ്രുവരി മാസം 13-ാം തീയതി ടിക്കറ്റ് റെഡിയായി നിൽക്കുന്ന സമയത്താണ് 12-ാം തീയതി ഐക്യരാഷ്ട്രസഭയുടെ നേതൃത്വത്തിൽ ഒരു അനുരഞ്ജന ചർച്ച, സമാധാന ചർച്ചയിൽ ഇറാനെയും യമനിലെ ഈ തീവ്രവാദി ഗ്രൂപ്പിനെയും ഹൂതികളെയും UAE-യിലെ ഭരണാധികാരികളെ എല്ലാം കൂടെ വിളിച്ചിരുത്തി ഒരു കരാറുണ്ടാക്കിയിട്ട് യുദ്ധമൊഴിവായി. അവർ തമ്മിലുള്ള യുദ്ധപ്രഖ്യാപനം മരവിപ്പിക്കപ്പെട്ടു. യുദ്ധം ഒഴിവായി. യുദ്ധമില്ല. യുദ്ധത്തിന് കാരണം ഇന്നതായിരുന്നു, ആ പ്രശ്നം ഞങ്ങൾ പരിഹരിച്ചു, യുദ്ധമൊഴിവായി. ഉടനെ നമ്മുടെ കുന്നംകുളത്തെ അമ്മ പഴയ പോലെ മോനെ ടോണിയെ വാട്സാപ്പിൽ വിളിച്ചു. എന്നിട്ട് മോനോട് പറയാം, പൊന്നുമോനെ, ഈയിടെ ടിക്കറ്റ് ക്യാൻസൽ ചെയ്ത് അവിടെ തന്നെ നിന്നോടാ. പൊന്നുമോനെ അറിയാമല്ലോ, ഇവിടെ വന്നാൽ ഇപ്പോൾ ഉള്ളവർക്ക് പോലും ജോലിയില്ല. മോനെ, ഉള്ള ജോലി മോൻ കളയണ്ടടാ കുഞ്ഞേ. അമ്മയ്ക്ക് മോനെ കാണാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, പൊന്നുമോൻ അവിടെ നിന്നു. മോൻ അവിടെ നിന്നോളാൻ അമ്മ പറയുന്നത് എന്നാണെന്നറിയാവോ? ഇപ്പം അമ്മയ്ക്ക് സമാധാനമായി, ഇപ്പം അമ്മയ്ക്ക് ആശ്വാസമായി. എന്താ ആശ്വാസം? ആ മോൻ്റെ ജീവന് ഹാനി വരത്തക്ക നിലയിലുള്ള ഒഴിവായി. എങ്ങനെ ഒഴിവായി? അവിടെ നടന്ന ചർച്ചയിലൂടെ ഒഴിവായി. ആ സമാധാനത്തിന് ഇങ്ങനെ പറയാം, ഉണ്ടാക്കപ്പെട്ട സമാധാനം. ഒരു നല്ല ആമേൻ എന്ന് പറഞ്ഞ് ആ സമാധാനത്തിന് പറയുന്ന പേരാണ് എന്ത്? ഉണ്ടാക്കപ്പെട്ട സമാധാനം. ഇത് തന്നെയാണ് ക്രൂശിൽ നടന്നതും. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 59-ാം അധ്യായം 1-ാമത്തെ വാക്യം വീട്ടിൽ ചെന്ന് വായിച്ചാൽ മതി. രക്ഷിപ്പാൻ കഴിയാതെ വണ്ണം ദൈവത്തിന്റെ കൈ കുറുകിയിട്ടില്ല, കേൾപ്പാൻ കഴിയാതെ വണ്ണം എന്ന് സ്വോത്രം ചെയ്ത് പറഞ്ഞ് ദൈവത്തിന്റെ ചെവി മന്ദമായിട്ടുമില്ല. നിങ്ങളെയും നിങ്ങളുടെ ദൈവത്തെയും തമ്മിൽ അകറ്റുന്നത് നിങ്ങളുടെ അകൃത്യമാണ്, നിങ്ങളുടെ പാപമാണ്. ഒറ്റ പ്രശ്നത്താൽ മനുഷ്യനും ദൈവവും തമ്മിൽ ഒരിക്കലും അടുക്കാൻ കഴിയാത്ത നിലയിൽ രണ്ട് ധ്രുവങ്ങളിൽ നിൽക്കുകയാണ്. ഏതാണ് ആ പ്രശ്നം? നമ്മുടെ അകൃത്യങ്ങളാണ്. ഏതാണ് ആ പ്രശ്നം? മനുഷ്യവർഗത്തിന്റെ പാപമാണ്. പാപപ്രശ്നത്താൽ, അകൃത്യഭാരത്താൽ മനുഷ്യനും ദൈവത്തിനും തമ്മിൽ അടുക്കാൻ കഴിയാതെ രണ്ടും രണ്ട് ധ്രുവങ്ങളിൽ നിൽക്കുമ്പോൾ എൻ്റെ ദൈവം ഒരു കാര്യം ചെയ്തു. എന്താ കാര്യം ചെയ്തതെന്നറിയാമോ?
ഈ അഖിലാണ്ട ഘടാകത്തിന്റെ ഉടയവൻ, ഈ ബ്രഹ്മാണ്ട ഘടാകത്തിന്റെ സൃഷ്ടാവ്, സകലത്തിന്റെയും കാരണഭൂതൻ വേഷത്തിൽ മനുഷ്യനായി മണ്ണിലേക്ക് വന്നു. ഒന്ന് സ്തോത്രം ചെയ്ത ദൈവമക്കൾ വിളിച്ചു പറ, മക്കൾ ജഡരക്തങ്ങളോട് കൂടിയവരാകിയാൽ അവനും അവരെ പോലെ ജഡരക്തങ്ങളോട് കൂടിയവനായി മണ്ണിൽ വന്നു. ഈ വാക്കിനൊക്കെ ആധാരം തുറന്ന് സ്തോത്രം പറഞ്ഞില്ലെങ്കിൽ പിന്നെ എന്തിനാ നമ്മൾ സ്തോത്രം പറയുക? കരങ്ങൾ ഉയർത്തി ഒരിക്കൽ കൂടെ നല്ലൊരു ആമേൻ ഇന്ന് രാത്രി പറയാം. നമ്മുടെ സമാധാനത്തിനായുള്ള ശിക്ഷ നമ്മുടെ കർത്താവിന്റെ മേലായി. 2 കൊരിന്ത്യർ ലേഖനം 5-ാം അധ്യായം 21-ാമത്തെ വാക്യം. ദൈവത്തിന് സ്തോത്രം. ആ വാക്യം കൊണ്ടൊന്ന് വായിക്കാമോ? 2 കൊരിന്ത്യർ ലേഖനം 5-ാം അധ്യായം അതിന്റെ 21-ാമത്തെ വാക്യം. ആമേൻ, ആമേൻ, ആമേൻ. പാപമറിയാത്തവനെ, അല്ലേ, പാപമറിയാത്തവനെ നാം അവനിൽ, പാപമറിയാത്തവനെ നാം അവനിൽ, വായിക്കാമോ? പാപമറിയാത്തവനെ നാം അവനിൽ ദൈവത്തിന്റെ നീതിയാകേണ്ടുന്നതിന് അവൻ നമുക്ക് വേണ്ടി പാപമാക്കി. എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ച് ആ വാക്യത്തിന്റെ അർത്ഥം എന്താണെന്ന് ഞാൻ പറയാം. പാപമറിയാത്തവനെ നാം അവനിൽ ദൈവത്തിന്റെ നീതിയാകേണ്ടുന്നതിന് അവൻ നമുക്ക് വേണ്ടി പാപമാക്കി. സഹോദരങ്ങളെ, 4ാം ലോക സാമ്രാജ്യമായ റോമൻ സാമ്രാജ്യത്തിന്റെ ഭരണഘടനയുടെ ചുവട് പിടിച്ച ആ ബ്രിട്ടീഷുകാരുടെ ഭരണഘടനയുണ്ടായത്, ബ്രിട്ടീഷുകാരുടെ ഭരണഘടനയുടെ നല്ല അംശങ്ങൾ കൂടി ഒപ്പിയെടുത്ത ഇന്ത്യ മഹാരാജ്യത്തിന്റെ ഭരണഘടനയുണ്ടായത്. നമ്മുടെ ഭരണഘടനാ ശില്പികളൊക്കെ നമുക്ക് വിഭാവന ചെയ്തൊരു പരമാർത്ഥമുണ്ട്. ഏതാണ് ആ പരമാർത്ഥം? 1000 കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി ശിക്ഷിക്കപ്പെടാൻ പാടില്ല. ആ ഭരണഘടനയുടെ കാവൽ ഭടനല്ലേ പൊന്തിയോസ് പീലാത്തോസിന്റെ കൽത്തളത്തിൽ യേശുവിനെ വിസ്താരത്തിന് കൊണ്ടുവരുന്നു. അതിനു മുമ്പ് മഹാപുരോഹിതന്മാരായ ഹന്നാവിന്റെയും കയ്യപ്പാവിന്റെയും യഹൂദ മത കോടതിയായ സന്നദ്രീം സംഘത്തിന്റെയും പീലാത്തോസിന്റെയും ഹെരോദാവിന്റെയും മുമ്പിൽ പീലാത്തോസ് മാത്രം യേശുവിനെ 3 പ്രാവശ്യം വിസ്തരിച്ചു. അതുകൊണ്ട് തിരുവെഴുത്ത് പറയുന്നത്, 3ാമതും പീലാത്തോസ് അവരോട് സകല നീതിന്യായ കോടതികളും മാറി മാറി യേശുവിനെ വിസ്തരിച്ചു. ഒരു കുറ്റവും കണ്ടെത്താൻ അവരെ കൊണ്ട് കഴിഞ്ഞില്ല. അവസാനം പീലാത്തോസ് പറയുന്നു, ഇദ്ദേഹം നിരപരാധി, ഇദ്ദേഹം യാതൊരു കുറ്റവും ചെയ്തിട്ടില്ല, ഇദ്ദേഹം നിരപരാധി, ഇദ്ദേഹം യാതൊരു കുറ്റവും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അടുത്തത് സാമാന്യ നീതിബോധമായി ആ ബഹുമാന്യമായ ആ നീതിന്യായ കോടതിയിൽ നിന്ന് മുഴങ്ങേണ്ട ശബ്ദം എന്താണ്? ഇദ്ദേഹം നിരപരാധിയായതുകൊണ്ട്, ഇദ്ദേഹം കുറ്റം ചെയ്തിട്ടില്ലാത്തത് കൊണ്ട് ഇദ്ദേഹത്തെ വെറുതെ വിടുന്നു. അതല്ലേ ആ നീതിന്യായ കോടതിയിൽ നിന്ന് മുഴങ്ങേണ്ട നീതിബോധ ശബ്ദം. എന്നാൽ ലോക ചരിത്രത്തിൽ ഇതുവരെ കേട്ടുകേൾവിയില്ലാത്തൊരു വിധി എന്റെ രക്ഷിതാവിന്റെ കാര്യത്തിൽ നടന്നു. ഇദ്ദേഹം നിരപരാധി, ഇദ്ദേഹം യാതൊരു കുറ്റവും ചെയ്തിട്ടില്ല. പക്ഷെ അടുത്തത് പറയുന്നത് ഇദ്ദേഹത്തെ വെറുതെ വിടുന്നു എന്നല്ല, കൊണ്ടുപോയി ക്രൂശിക്ക. ഇന്ന് രാത്രി കുന്നംകുളം ദേശത്ത് ഈ സന്ദേശം ശ്രദ്ധിക്കുന്ന എന്റെ മാന്യ ശ്രോതാക്കളോട് ഞാൻ ചോദിക്കുന്നു, യേശു നിരപരാധി എന്ന് പറഞ്ഞിട്ട്, യേശു കുറ്റം ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ട് എന്തുകൊണ്ട് പീലാത്തോസ് യേശുവിനെ വെറുതെ വിടാതെ യേശുവിനെ ക്രൂശിക്കാൻ വിട്ടുകൊടുത്തു? അതിന്റെ മറുപടി നിങ്ങൾ അറിയണം. അത് പീലാത്തോസിന്റെ തീരുമാനമായിരുന്നില്ല, പ്രത്യുത സ്വർഗീയ കോടതിയുടെ നിർണയമായിരുന്നു. ഏതാണ് നിർണയം? പാപമറിയാത്ത യേശുവിനെ മനുഷ്യവർഗത്തിന്റെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി ക്രൂശിൽ തകർത്ത് ഇത്ര വലിയ രക്ഷ മാനവവർഗത്തിനൊരുക്കാൻ എന്റെ ദൈവത്തിന് പ്രസാദം തോന്നി. ഇന്ന് രാത്രി മാന്യ സുഹൃത്തെ, തലയിൽ മുൾക്കിരീടം ചൂടപ്പെട്ട്, കണ്ണുകെട്ടി തല്ലപ്പെട്ട്, മുഖത്ത് കാർക്കിച്ച് തുപ്പലേൽക്കപ്പെട്ട്, പുറമുഴുവ് ചാലുപോലെ അടിച്ചു കീറപ്പെട്ട്, ഭാരമേറിയ മരക്കുരിശും ചുമലിലേന്തി യെരൂശലേം തെരുവീതിയിലൂടെ വീണും വീണും രക്തത്തുള്ളികൾ ഇട്ടിട്ട് വീണ് തലയോടിടമെന്ന ഗോൽഗോഥ മലയുടെ മുകളിൽ ഇരുകള്ളന്മാരുടെ നടുവിൽ അസ്ഥികളുടെ ബന്ധമെല്ലാം വിച്ഛേദിക്കപ്പെട്ടവനായി ലോകത്തും മറ്റൊരിടത്തും തല ചായ്ച്ചു വെക്കാൻ ഇടമില്ലാതിരുന്നത് കൊണ്ട് സ്വന്തം തോളോട് തല ചായ്ച്ച് എന്റെ രക്ഷിതാവ് പ്രാണനെ വെടിഞ്ഞു. യേശുവിന്റെ മരണം എന്റെ മാന്യ സുഹൃത്തേ താങ്കളുടെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടിയായിരുന്നു. ഇന്ന് രാത്രി നമ്മുടെ സമാധാനത്തിനായുള്ള ശിക്ഷ യേശുവിന്റെ ശരീരത്തിൽ എന്റെ രക്ഷിതാവ് ഏറ്റെടുത്തെങ്കിൽ ഇന്ന് രാത്രി കുന്നംകുളം ദേശമേ, എന്റെ മാന്യ ശ്രോതാവേ, നിന്നെയും ദൈവത്തെയും തമ്മിൽ അകറ്റി നിർത്തിയത് നിന്റെ അകൃത്യമാണെങ്കിൽ, നിന്റെ പാപമാണെങ്കിൽ, നിന്നെ ദൈവത്തോട് അടുപ്പിക്കാൻ, നിന്നെ ദൈവത്തോട് സമാധാനത്തിലാക്കാൻ, നിന്നെ ദൈവത്തോട് നിരപ്പിക്കാൻ എന്റെ ദൈവം ഒരു രക്ഷാകര പദ്ധതി ഒരുക്കി. ഏതാണ് രക്ഷാകര പദ്ധതി? ഇന്നേക്ക് 2020 വർഷങ്ങൾക്ക് പുറകിൽ തലയോടിടമെന്ന ഗോൽഗോഥ മലയുടെ മുകളിൽ ഉയർത്തപ്പെട്ട ക്രൂശും
ആ ക്രൂശിൽ മരിക്കപ്പെട്ട യേശുവാണ്. ഇന്ന് രാത്രി ആ യേശുവിനെ ഞങ്ങൾ ഇവിടെ ഉയർത്തുകയാണ്. ആധാരം തുറന്നു സ്തോത്രം പറയാൻ മനസ്സുള്ളവരുടെ കരം ഞാൻ ഒന്നുകൂടെ കാണട്ടെ. കരമുയർത്തി നന്ദിയോടെ ദൈവത്തിന് സ്തോത്രം ചെയ്യുക. വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടിട്ട് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മൂലം നമുക്ക് ദൈവത്തോട് സമാധാനമുണ്ട്. ആദ്യത്തെ സമാധാനം ദൈവവുമായി ഉണ്ടാകണം. എങ്ങനെ ദൈവവുമായി സമാധാനം ഉണ്ടാകും? പാപപരിഹാരത്താൽ ഉണ്ടാകും. പാപപരിഹാരം എങ്ങനെ കിട്ടും? യേശുവിലുള്ള വിശ്വാസത്താൽ കിട്ടും. ആമേൻ പറഞ്ഞേ. എങ്ങനെ യേശുവിൽ വിശ്വസിക്കണം? ഞാൻ മരിക്കേണ്ട സ്ഥാനത്ത് എനിക്ക് പകരം എൻ്റെ പാപത്തിൻ്റെ കുറ്റവും ശിക്ഷയും ഏറ്റെടുത്ത് യേശു എനിക്ക് വേണ്ടി മരിച്ചു. യേശുവിൻ്റെ മരണം എന്നെ ദൈവത്തോട് നിരപ്പിക്കാനാണ്, എൻ്റെ പാപത്തിൻ്റെ പരിഹാരത്തിനാണ്, എൻ്റെ സമാധാനത്തിനായുള്ള ശിക്ഷയാണ് യേശു തൻ്റെ ശരീരത്തിൽ ഏറ്റെടുത്തത്. അങ്ങനെ ആര് വിശ്വസിക്കുന്നു, ദൈവത്തോടാര് സമാധാനത്തിൽ വരുന്നോ, ദൈവത്തോടാര് നിരപ്പിൽ വരുന്നോ, അവർക്ക് ദൈവം കൊടുക്കുന്ന പകരം വയ്ക്കാൻ കഴിയാത്ത ഗിഫ്റ്റാണ്, പകരം വയ്ക്കാൻ കഴിയാത്ത സമ്മാനമാണ്. ലോകത്തിന് തരാൻ കഴിയാത്തതും ലോകത്തിനെടുക്കാൻ കഴിയാത്തതുമായ അതുല്യ സമ്മാനമാണ് യേശു കർത്താവ് അനുഭവിച്ച സമാധാനം. ഇന്ന് രാത്രി ഈ പ്രതിസന്ധികളെ കൊണ്ട് നിറഞ്ഞ കാലത്ത് നിനക്ക് പിടിച്ചു നിൽക്കാൻ ഒരൊറ്റ മാർഗമേ ഉള്ളൂ. അത് ദൈവിക സമാധാനത്തിന്റെ കൈമാറ്റമാണ്. ഇന്ന് രാത്രി അതെനിക്ക് വേണമെന്ന് കൊതിക്കുന്ന എത്ര പേരുണ്ട്, പ്രാർത്ഥിക്കുന്ന എത്ര പേരുണ്ട്, ദൈവത്തോട് പറയുന്ന എത്ര പേരുണ്ട്. അവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അവരുടെ കരം ഞാൻ ഒന്നുകൂടെ കാണട്ടെ. കരമുയർത്തി, ശബ്ദമുയർത്തി ഈ രാത്രി ദൈവത്തിന് സ്തോത്രം ചെയ്യുക. ഇന്ന് രാത്രി ആ സമാധാനം താങ്കൾക്ക് തരാൻ ദൈവം ആഗ്രഹിക്കുകയാണ്. ഒരു നിമിഷം നമ്മുടെ കണ്ണുകൾ ദൈവസന്നിധിയിൽ ഒന്നടയ്ക്കുക. ഒരു നിമിഷം ദൈവം മുമ്പാകെ എഴുന്നേറ്റ് നിൽക്കാമോ? ഒരു നിമിഷം. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈ നാളിൽ നിന്റെ സമാധാനത്തിനുള്ളത് നീയും അറിഞ്ഞുവെങ്കിൽ കൊള്ളായിരുന്നു. എൻ്റെ സഹോദരങ്ങളെ, ഇതിൽ പരം എങ്ങനെയാ നിങ്ങളോട് ദൈവവചനം പറയുക? സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകും. എല്ലാം ഉണ്ടെങ്കിലും സമാധാനമില്ലെങ്കിൽ എന്താ ഗുണം? എത്ര കോടീശ്വരന്മാർ ആത്മഹത്യ ചെയ്തു, എത്ര സിനിമ ആക്ടേഴ്സ് ആത്മഹത്യ ചെയ്തു, എത്ര ബിസിനസ്സുകാർ ആത്മഹത്യ ചെയ്തു, എത്ര ഉന്നതന്മാർ ആത്മഹത്യയുടെ വക്കിലൂടെ പോകുന്നു. ഇന്ന് രാത്രി നമുക്ക് വേണ്ടത് സമാധാനമാണ്, സമാധാനമാണ്, സമാധാനമാണ്. നിനക്ക് ആ സമാധാനം ഇന്ന് രാത്രി തരാൻ ദൈവത്തിന് പദ്ധതിയുണ്ട്. സകല ബുദ്ധിയെയും കവിയുന്ന ദൈവിക സമാധാനം. ആദരം തുറന്ന് ദൈവമക്കൾ ഒരുമിച്ചെന്ന് പറഞ്ഞേ, സകല ബുദ്ധിയെയും കവിയുന്ന ദൈവിക സമാധാനം. ഹല്ലേലൂയ. ഹെരോദ രാജാവിൻ്റെ ജയിലറയുടെ പരുക്കൻ തറയിലും ഭക്തൻ അനുഭവിക്കാൻ കഴിയുന്ന സമാധാനം, വീശിയടിക്കുന്ന കാറ്റിലും തള്ളിക്കയറുന്ന തിരയിലും ആമേൻ മുങ്ങുന്ന പടകിലും അനുഭവിക്കാൻ കഴിയുന്ന സമാധാനം, പ്രതിസന്ധിയുടെ ആ തീക്കുണ്ടത്തിലൂടെ കടന്നു പോകുമ്പോഴും അനുഭവിക്കാൻ കഴിയുന്ന സമാധാനം. ഇന്ന് രാത്രി ഞാൻ പറയുന്നു, ക്രിസ്തീയ ജീവിതം പ്രതിസന്ധിയില്ലായ്മയല്ല, പ്രതിസന്ധികളിൽ അനുഭവിക്കാൻ കഴിയുന്ന ദൈവിക സമാധാനമാണ്. ഇന്ന് രാത്രി എനിക്കത് തരണമെന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നവരുടെ കരം ഞാനൊന്ന് കാണട്ടെ. ആ കരങ്ങൾ മുകളിലേക്കൊന്ന് ഉയർത്തിപ്പിടിക്കുക. ഹല്ലേലൂയ. ആ കരങ്ങൾ മുകളിലേക്കൊന്ന് ഉയർത്തിപ്പിടിക്കൂ. കർത്താവിൻ്റെ രാത്രി നിങ്ങളെ കാണട്ടെ. പരിശുദ്ധ പിതാവേ, ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. എൻ്റെ ദൈവമേ, ഞങ്ങളെത്ര ഭാഗ്യവാന്മാർ, ഞങ്ങളെത്ര ഭാഗ്യവതികൾ. പ്രതിസന്ധികൾ ഇല്ലാഞ്ഞിട്ടല്ല, പ്രതിസന്ധികൾ ഉണ്ടെങ്കിലും ഞങ്ങൾ പിടിച്ചു നിൽക്കുന്നത് ഞങ്ങളുടെ മനസ്സിൻ്റെ കരുത്തുകൊണ്ടൊന്നുമല്ല, ഞങ്ങളുടെ കഴിവ് കൊണ്ടുമല്ല, അങ്ങയുടെ സമാധാനം കൊണ്ടാണ്.
കർത്താവേ ലോകത്തിനത് മനസ്സിലാകില്ല, ലോകത്തിനത് അറിയില്ല കർത്താവേ. എന്നാൽ ഒരു ദൈവ പൈതലിന്, അത് അനുഭവിക്കുന്ന ദൈവ പൈതലിന് ആഹ്ലാദം തരുന്ന, സന്തോഷം തരുന്ന, എങ്ങനെ എന്ന് പറഞ്ഞറിയിക്കാൻ കഴിയാത്ത ആ ദൈവിക സമാധാനം, അതേ 4 ചുവരുകൾക്കകത്ത് തടയപ്പെട്ട് ഇരുളടഞ്ഞ ഭാവി അടുത്തത് എന്തെന്നോർത്ത് വിഷണ്ണരായി നിൽക്കുന്ന ശിക്ഷഗണങ്ങളുടെ നടുവിൽ എൻ്റെ കർത്താവ് വന്നു നിന്ന് ഉയർത്തെഴുന്നേറ്റ കർത്താവ് നിങ്ങൾക്ക് സമാധാനം എന്ന് പറഞ്ഞതുപോലെ ഇന്ന് രാത്രി ഈ യോഗത്തിന്റെ പ്രഥമ രാത്രി അങ്ങയുടെ ദിവ്യ സമാധാനം കൊണ്ട് അങ്ങയുടെ ജനത്തെ നിറയ്ക്കണമേ. സമാധാനമില്ലാതെ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുന്ന ആരെങ്കിലും ഇന്ന് രാത്രി എവിടെയെങ്കിലും ഇരുന്ന് ഞങ്ങളെ കേൾക്കുന്നുണ്ടെങ്കിൽ കർത്താവെ, ആ പൈശാചിക ശക്തികൾ അഴിഞ്ഞു മാറട്ടെ ദൈവമേ. ഇന്ന് രാത്രി ചിലർ ദൈവിക സമാധാനം അനുഭവിക്കട്ടെ കർത്താവ്. അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് നന്ദി. യോഗസംഘാടകരെ അനുഗ്രഹിക്കണം. പ്രാർത്ഥന കേട്ടതുകൊണ്ട് നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ നമ്മുടെ കരമുയർത്തി 2 പ്രാവശ്യം ഹല്ലേലൂയ പറയാം. എല്ലാവർക്കും ഇരിക്കാം. യോഗ സംഘാടകരെ ദൈവം അനുഗ്രഹിക്കട്ടെ. വിളിച്ചതിന് ഒത്തിരി നന്ദി. ദൈവം അനുഗ്രഹിക്കട്ടെ. പ്രൈസ് ലോർഡ്. ക്രൂശിൽ ചൊരിഞ്ഞ യഥാർത്ഥ രക്തത്താൽ ലഭിച്ച ആ സമാധാനമാണ്. ആ സമാധാനത്തെക്കുറിച്ച് നമ്മൾ കേട്ടുവല്ലോ. പലപ്പോഴും നാം ദൈവത്തെ അനുഗമിക്കുന്നത് ഈ ലോകത്തിൻ്റെതായിട്ടുള്ള കച്ചിത്തിനു വേണ്ടിയല്ല. നമുക്ക് നിത്യതയുണ്ട്, ഒരു പ്രത്യാശയുണ്ട്. ആ പ്രത്യാശ ലക്ഷ്യം വെച്ചുകൊണ്ട് പോകാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ ഒരു പാട്ട് പാടുന്നതും സ്തോത്ര കാഴ്ച എടുക്കുന്നതായിരിക്കും. ഇന്നത്തെ സ്തോത്ര കാഴ്ച നമ്മുടെ വടക്കേ ഇന്ത്യയിലെ ചർച്ച് പണിക്ക് വേണ്ടി വിനിയോഗിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇന്നത്തെ പകലത്തെ സ്തോത്ര കാഴ്ചയും രാത്രിത്തെ സ്തോത്ര കാഴ്ചയും ഇന്ന് കിട്ടുന്ന ഫണ്ടെല്ലാം വടക്കേ ഇന്ത്യയിലെ നമ്മുടെ ചർച്ച് പണിക്ക് വേണ്ടി, സാധാരണ ചർച്ച് പണി നമുക്ക് 3 ലക്ഷം രൂപയാണ് ചിലവ് വരുന്നത്, അതിലേക്ക് ഉപയോഗിക്കാമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു, പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ ഒരു ഗായക സംഘം ഒരു പാട്ട് പാടുന്നതായിരിക്കും. പ്രൈസ് ദി ലോർഡ്. ഇപ്പോൾ ലഭിച്ച സ്തോത്രാശയോർത്ത് ബ്രദർ ടൈറ്റസ് വന്ന് പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞങ്ങളെ സ്നേഹിക്കുന്ന സ്വർഗീയ പിതാവേ, ഈ നല്ല രാത്രി സമയത്തിനായി ഞങ്ങൾ നന്ദിയോടെ അങ്ങയെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു കർത്താവേ.
ഞങ്ങൾ ഇത്രയും പേർക്ക് അങ്ങയുടെ സന്നിധിയിൽ കൂടി വരുവാൻ സാധിച്ച കൃപയ്ക്കായി നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു കർത്താവേ. കേൾപ്പിച്ച അങ്ങയുടെ വചനത്തിനായി നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു കർത്താവേ. ഞാൻ സമാധാനം നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു. അത് ലോകം തരുന്നത് പോലെയല്ല. നിങ്ങളുടെ ഹൃദയം കലങ്ങരുത്, നിങ്ങളുടെ ഹൃദയം ഭ്രമിക്കരുതെന്ന് പറഞ്ഞ കർത്താവ് ഞങ്ങളുടെ മധ്യേ വന്നതിനായി നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു കർത്താവേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. മറ്റൊരുത്തനും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ നൽകപ്പെട്ട വേറൊരു നാമവുമില്ല. കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു. മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിപ്പിൻ. ഓ ഹല്ലേലൂയ. ഞങ്ങൾ നന്ദിയോടങ്ങേ മഹത്വപ്പെടുത്തുന്നു കർത്താവേ. ഇത്ര വലിയ രക്ഷയെ നാം ഗണ്യമാക്കാതെ പോയാൽ എങ്ങനെ തെറ്റിയൊഴിയും? ഞങ്ങൾക്ക് പാപികളായ ഞങ്ങൾക്ക് ഈ വലിയ രക്ഷയെ തന്നതിനായി നന്ദിയോടെ സ്തോത്രം. അങ്ങ് കാൽവറിയിൽ ക്രൂശിൽ യാഗമായതിനായി നന്ദിയോടെ സ്തോത്രം. അങ്ങയുടെ രക്തം ഞങ്ങൾക്ക് ചിന്തയനായി നന്ദിയോടെ സ്തോത്രം. നന്ദിയോടങ്ങേ സ്തുതിക്കുന്നു കർത്താവേ. നന്ദിയോടങ്ങേ മഹത്വപ്പെടുത്തുന്നു. ഞങ്ങൾ നന്ദിയോടങ്ങേ സ്തുതിക്കുന്നു കർത്താവേ. നീ അല്ലാതെ ഞങ്ങൾക്ക് മറ്റൊരു രക്ഷകനില്ല. നീ അല്ലാതെ ഞങ്ങൾക്ക് മറ്റൊരു ദൈവമില്ല കർത്താവേ. നന്ദിയോടങ്ങേ മഹത്വപ്പെടുത്തുന്നു. ദൈവമേ, ലഭിച്ച സ്തോത്ര കാഴ്ചയ്ക്കായി നന്ദിയോടെ സ്തോത്രം. അങ്ങയുടെ നാമം മാത്രം ഉയർത്തപ്പെടുവാൻ ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഞങ്ങളുടെ മധ്യേ രോഗികളായിരിക്കുന്ന മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവർക്ക് ദൈവിക സമാധാനം കൊടുക്കണമേ. ഹല്ലേലൂയ. ഈ ലോകം പ്രതിസന്ധികളിലേക്ക് പോകുമ്പോൾ അങ്ങയുടെ ദൈവിക സമാധാനം കൊണ്ട് അവർ നിറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. സകലം ഞങ്ങൾക്ക് വേണ്ടി ജീവൻ വെച്ച യേശു ക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്തിൽ തന്നെ. പ്രൈസ് ദി ലോർഡ്. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാട്ടെ. ഒരു തിരുത്ത് ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്, PPC മിഷൻ്റെ 19ാം വാർഷികമാണ് ഇവിടെ കൊണ്ടാടുന്നത്. 2020 പറഞ്ഞത് അത് കൊല്ലം ഏതേൻ്റെ ചുരുക്കമായിട്ട് എഴുതി മാത്രമേ ഉള്ളൂ. അത് വാർഷികം പറഞ്ഞത് 19ാം വാർഷികമാണ്, 22ാം വാർഷികമല്ല. അതുകൊണ്ട് അത് തിരുത്തണമെന്ന് പ്രത്യേകം ഞങ്ങളെ ഓർപ്പെടുത്തിട്ട് നാളെ 10 മണിക്ക് തന്നെ നമ്മുടെ മീറ്റിംഗ് ആരംഭിക്കുന്നതായിരിക്കും. പാസ്റ്റർ ജെയിംസ് പാണ്ടനാട് കടന്നു വന്ന് രാവിലെയും വൈകിട്ടും ദൈവീയ ശുശ്രൂഷ നടത്തുന്നതായിരിക്കും. എല്ലാവരും പ്രാർത്ഥനയോടെ കടന്നു വരാൻ പ്രത്യേകം ക്ഷണിച്ചുകൊള്ളുന്നു. നമ്മുടെ സമയം ക്ലിപ്തത പാലിക്കേണ്ടത് വളരെ ആവശ്യമാണല്ലോ. മാത്രമല്ല ഇതൊരു മിഷൻ എക്സ്പോ ആണല്ലോ, ഒരു കൺവെൻഷനല്ല. അതുകൊണ്ട് നമ്മൾ കേട്ട വചനത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു തീരുമാനം നമുക്ക് എടുക്കേണ്ടത് ആവശ്യമാണ്. ഇതുപോലൊരു തീരുമാന കാർഡ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും, ഓൺലൈൻ ലഭിക്കുന്നതായിരിക്കും, നിങ്ങളുടെ ബൈ ഹാൻഡിൽ ലഭിക്കുന്നതായിരിക്കും. അതിൽ പറഞ്ഞിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളോട് നിങ്ങൾക്ക് സഹകരിക്കാൻ സാധിക്കുമെങ്കിൽ അത് ചെയ്യുന്നത് വളരെ ഉപകാരപ്രദമാണ്. നമ്മൾ കേൾക്കുന്ന വചനങ്ങൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റുവാൻ ദൈവം ഞങ്ങളെ സഹായിക്കട്ടെ എന്ന് ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ ഞാൻ ഭാഗം വിട്ടുകൊണ്ട് നന്ദി പറയാൻ ആഗ്രഹിക്കുകയാണ്. കൃപയാ നമുക്ക് ഇന്ന് ഈ എക്സ്പോയുടെ ഈ ദിവസം നമുക്ക് 1ാം ദിവസമായി തിരുവനന്തപുരം ദൈവം സഹായിച്ചല്ലോ. നമുക്ക് ദൈവം നന്ദി പറയാം, സ്തോത്രം ചെയ്യാം. പ്രത്യേക ഇന്ന് നമ്മുടെ യോഗം ഉദ്ഘാടനം ചെയ്തിട്ടുള്ള ബഹുമാനപ്പെട്ട ഫാദർ ജോയ് പുൽക്കോട്ടിൽ അച്ഛനോടുള്ള നന്ദിയും സ്നേഹത്തെ അറിയിക്കുന്നു. അദ്ദേഹം കുന്നോളം സ്വദേശിയാണ്. അദ്ദേഹം നമ്മുടെ ഒന്ന് ആവശ്യമായ ദൂത് പറഞ്ഞോളൂ. അദ്ദേഹത്തെ ഓർത്ത് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. പ്രത്യേക നമുക്ക് ആവശ്യമായ ദൂത് സംസാരിച്ചിട്ടുള്ള പാസ്റ്റർ KJ ജെയിംസ് കുമളി പാസ്റ്റർ, KJ തോമസ് കുമളി പാസ്റ്ററോടുള്ള നന്ദി അറിയിക്കുന്നു. താൻ ഒത്തിരി ശാരീരികമായ ക്ഷീണത്തിലും പ്രയാസത്തിലും ഒക്കെ നമ്മുടെ വാക്ക് കേട്ട് ക്ഷണം സ്വീകരിച്ച് വളരെ സ്നേഹത്തെ കടന്നു വന്നല്ലോ. അദ്ദേഹത്തെ നന്ദി അറിയിക്കുന്നു. തുടർന്ന് അദ്ദേഹത്തിൻ്റെ എല്ലാ ശുശ്രൂഷയിലും കർത്തരുടെ നാമം മഹത്തീകരിക്കാൻ സഹായിക്കട്ടെ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. മാത്രമല്ല ഇവിടെ വേദിയിലായിരിക്കുന്ന പെരിയർ മിഷൻ സെക്രട്ടറി ജോഷി സഹോദരൻ, വിപിൻ സാറ്, ഡോക്ടർ സാജിസ് ജേക്കബ്, ബ്രദർ നോളി ബ്രദർ, ടൈറ്റസ്, അതുപോലെ തന്നെ റോയ്സൺ ബ്രദർ, മാത്രമല്ല കടന്നു വന്ന ദൂരത്തും ചാരത്തുമായി ഈ ലൈവിലൂടെയും ഒക്കെ ശ്രദ്ധിക്കുന്ന എല്ലാ കുടുംബങ്ങളോർത്തും വ്യക്തികളോർത്തും ഒക്കെ നന്ദി പറയുന്നു. നിങ്ങളുടെ പ്രാർത്ഥനകൾ മിഷൻ്റെ പ്രവർത്തനത്തിൽ പ്രത്യേകം പ്രാർത്ഥിക്കണമേ. ഈ കാലഘട്ടത്തിൽ ദൈവം നമ്മെ ബലമേൽപ്പിച്ച ശുശ്രൂഷ എന്ത് തടസ്സം വന്നാലും ദൈവകൃപ പ്രാപിച്ചുകൊണ്ട് മുമ്പോട്ട് പോകേണ്ട ആവശ്യമാണ്. പല തടസ്സങ്ങൾ പറഞ്ഞിരിക്കാതെ നമ്മൾ കർത്താവിൽ ബലമേൽപ്പിച്ച ശുശ്രൂഷ മുമ്പോട്ട് പോകാൻ ദൈവം സഹായിക്കട്ടെ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ സമാപന പ്രാർത്ഥനയ്ക്കായിട്ട് പെരിയർ മിഷൻ്റെ സെക്രട്ടറി ആയിരിക്കുന്ന ബ്രദർ ജോഷി ചീറിനെ ക്ഷണിച്ചു കൊടുക്കുന്നു. കർത്തൃവർദ്ധ ചൊല്ലി ബ്രദർ കുഞ്ഞപ്പെട്ട് നമ്മുടെ ആശീർവാദം പറയുന്നതായിരിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളെ സ്നേഹിക്കുന്ന നല്ല ദൈവമേ, ലഭിച്ച നല്ല പ്രബോധനത്തിനായി ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു. ഈ നാളിൽ നിങ്ങളുടെ സമാധാനം നീ മറിഞ്ഞെങ്കിൽ കൊള്ളായിരുന്നു എന്ന വചനത്തെ ആസ്പദമാക്കി യോഹന്നാൻ 14-ാം അധ്യായത്തിൽ 3 വാഗ്ദത്തം ഞങ്ങളെ പ്രബോധിപ്പിച്ചു. നിത്യതയെക്കുറിച്ചുള്ള വാഗ്ദത്തം, പരിശുദ്ധാത്മാവ് തരുന്ന വാഗ്ദത്തം, അതുപോലെ തന്നെ കർത്താവേ സമാധാനത്തിന്റെ വാഗ്ദത്തം. സമാധാന വാക്കിൽ ഊന്നിക്കൊണ്ട് ഞങ്ങളോട് ചില കാര്യങ്ങൾ ഇന്ന് പഠിപ്പിക്കുകയുണ്ടായി. കർത്താവേ, ഞങ്ങളുടെ മനസ്സിൽ അത് മാംസപ്പല എഴുതി വെച്ചുകൊണ്ട് കടന്നു പോകുവാൻ ഞങ്ങളെ സഹായിച്ച കൃപയ്ക്കായി സ്തുതിക്കുന്നു. കർത്താവേ, ക്രൂശിച്ച രക്തത്താൽ അവൻ സമാധാനം ഉണ്ടാക്കി. ഹല്ലേലൂയ.
ആർക്ക്? വിശ്വാസത്താൽ നീതീകരണം പ്രാപിച്ച നിന്റെ മക്കൾക്ക് ദൈവത്തോട് സമാധാനമുണ്ട്. ആ സമാധാനം പ്രാപിച്ചുകൊണ്ട് ദൈവം തന്ന സമാധാനം, യേശു കർത്താവ് തന്ന സമാധാനം, ലോകത്തിന് തരാൻ പറ്റുന്ന സമാധാനം, ലോകത്തിന് എടുത്തു കളയാൻ പറ്റുന്ന സമാധാനം ഇന്ന് രാത്രികാലം പ്രാപിച്ച ദൈവമക്കൾക്കായി ഞങ്ങൾ അങ്ങ് സ്തുതിക്കുന്നു. വചനം സംസാരിച്ച പ്രിയദാസനെ ഇത്രത്തോളം ബലപ്പെടുത്തിയ കൃപയ്ക്കായി സ്തുതിക്കുന്നു. ശാരീരിക ക്ഷീണത്തിന് മധ്യേയും ഇങ്ങനെ കൊടുത്ത കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. കർത്താവ് മിഷൻ എക്സ്പോ 2022 കർത്താവ് പ്രാരംഭ യോഗത്തിൽ ഞങ്ങൾക്ക് ലഭിച്ച നല്ല ആത്മീയ മന്നയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. കടന്ന ദൈവമക്കൾക്കായി സ്തുതിക്കുന്നു. ഇതിന് പിന്നിലും മുൻപിലും പ്രാർത്ഥിച്ചവരും പ്രവർത്തിച്ചവരുമായ എല്ലാവരും ഞങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ തൽക്കാലം പിരിഞ്ഞു പോകട്ടെ. തുറന്നുള്ള മീറ്റിംഗുകൾ അനുഗ്രഹിക്കണമേ, മാനമഹത്വം കെടുക്കണമേ, യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. നിന്റെ തിരുനാമം പരിശുദ്ധമാക്കപ്പെടണമേ, നിന്റെ രാജ്യം വരണമേ, നിന്റെ തിരുവശം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള ആഹാരം തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപം ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിക്കാതെ ദുഷ്ടനിൽ നിന്ന് ഞങ്ങളെ വിടുവിക്കണമേ. എന്തുകൊണ്ടെന്നാൽ എന്നേക്ക് നിനക്കുള്ളതാകുന്നു. ആമേൻ. പിതാവ് ദൈവത്തിൻ്റെ സ്നേഹവും ഏകജാതനാമ്പത്തിൻ്റെ കൃപയും ആശ്വസിപ്പിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ കൂട്ടായ്മയും കർത്താവെ പ്രാർത്ഥിച്ച എല്ലാ വിഷയത്തിന്മേലും വചനം സംസാരിച്ച നിന്റെ പ്രിയമക്കളുടെ മേലും തുടർന്നുള്ള യാത്രയിലും കർത്താവെ ഇന്ന് കടന്നു വന്നിരിക്കുന്ന എല്ലാ പ്രിയമക്കളോടുകൂടെയും നാളെ നടക്കുന്ന എല്ലാ മീറ്റിങ്ങിലോടുകൂടെയും ഇപ്പോഴും എപ്പോഴും എന്നേക്കും ഉണ്ടായിരിക്കുമാറാകണമേ. ആമേൻ.